بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلله فلا هادي له أشهد أن لا إله إلا الله ونشهد أن سيدنا وشفيعنا ونبينا وحبيبنا محمدا صلى الله عليه وسلم عبده ورسوله أرسله الله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. الحمد لله الحمد لله الذي خلق السماوات والأرض وما بينهما في ستة أيام ثم استوى على العرش الصلاة والسلام على من لا نبي بعده والذي أنزل عليه الفرقان العظيم لهداية الأنام من الضلال إلى الهدى وعلى آله وأصحابه الذين اتبعوه في كل وقت وحين والذين اتبعوهم بإحسان إلى يوم الدين. أما بعد، رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. اللهم إن نريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. بسم الله العظيم القدرة والشان شديد البطش والبرهان حافظ الدين والقرآن. بسم الله ما شاء الله كان وما لم يشأ لم يكن ولا حول ولا قوة إلا بالله العلي العظيم. اللهم اهدنا الصراط المستقيم صراط الأنبياء والأولياء والعلماء والشهداء والصديقين والصالحين وحسن أولئك رفيقا. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألم تر كيف فعل ربك بأصحاب الفيل ألم يجعل كيدهم في تضليل أرسل عليهم طيرا أبابيل ترميهم بحجارة من سجيل فجعلهم كعصف مأكول. عن سيدتنا أم سلمة رضي الله عنها أنها قالت قال رسول الله صلى الله عليه وسلم عن سيدتنا أم سلمة رضي الله عنها أنها قالت قال رسول الله صلى الله عليه وسلم إذا ظهر السوء في الأرض أنزل الله بأسه بأهل الأرض. قالت أم سلمة رضي الله عنها قلت يا رسول الله وإن كان فيهم صالحون. قال فإن كان فيهم صالحون يصيبهم ما أصاب الناس ثم يرجعون إلى رحمة الله.
هذا الزمان الذي كنا نحاذره في قول كعب وفي قول ابن مسعود دهر به الحق مردود بأجمعه والظلم والبغي فيه غير مردود إن كان هذا ولم يحدث له غيار لم يبقى ميت ولم يفرح لمولود صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا ربي صل عليه وسلم சமாதரணியராய் வேதியுடைய அத்தியட்சன் டி கே முகமது குட்டி மாஸ்டர் அவர்களை வேதி உத்காடனம் செய்த ஆதரணியராய நியாஸ் அலி ஷிஹாப் தங்கள் வேதிக்கு ஸ்வாகத பாஷணம் நடத்திய மத்ரசையுட சமாதான ஜெனரல் செக்ரட்டரி ஆதரணியராய முஸ்தபா சாஹிப் வேதியில் போதனம் நடத்திய ஆதரணியராய ஷுஐப் உஸ்தாத் ஆசம்சா பிரபாஷணங்கள் நடத்திய காவுங்கல் இஸ்மாயில் சாஹிப் நம்முடைய மதரசையிலே சமாதானாய சதர் உஸ்தாத் ஆதரணியராய அப்துல் மஜீத் பாகவி வேதியிலுள்ள மற்றும் பண்டித மஹத்துக்களை மதரச கமிட்டி அங்கங்களே நேதாக்களை மஹல்லு ஜமாஅத்திகளட பாரவாஹிகளே ஸ்நேஹதிதிகளாய உப்பமாரே உம்மமாரே சகோதரங்களே சகோதரிமாரே இவட சம்சாரிக்கன் நிர்தேசிக்கப்பட்டிருக்கிற விஷயம் தீக்கனலுகள் கதை பரையுன்னு என்ற விஷயத்தை குறிச்சு விஷயம் சூச்சிப்பிக்கிறது போல மனுஷ சமூகத்தின் நேரே தீ வர்ஷம் உண்டாய சில கதைகள் அல்லாஹுவின் பரிசுத்த குர்ஆன் நமக்கு உத்தரிச்சு தரணும். ஆ விஷயமாயுள்ள ஒரு விஷயமான இவட நல்கப்பட்டிருக்கிறது. ஒரு அல்பசமயம் உள்ளது பரையும் வேங்களை பிரிச்சு எத்திர பட்டங்களை பிரிச்சு விட பற்றோ அத்தையும் பட்டங்களை பிரிச்சு விட. ഇപ്പോൾ അത് പറയാനല്ല ബൂതി, ഉറങ്ങാനാ ബൂതിയാണ്. വിഷയം തീർന്നോ തീർന്നില്ലേ എന്നതൊന്നും വിഷയമല്ല. എപ്പോഴാണ് നിർത്തേണ്ടി തോന്നുന്നത് ആ സമയത്ത് തന്നെ നിർത്തും. പരിശുദ്ധ ഖുർആൻ പറഞ്ഞ മനുഷ്യ സമൂഹത്തിൻ്റെ മേൽ തീവർഷമുണ്ടായ ചില സംഭവങ്ങളാണ് നമ്മുടെ വിഷയത്തിൻ്റെ കാതലായ പ്രതിപാദനം. എന്തിനാണ് ഇങ്ങനെ ഒരു വിഷയം നമ്മൾ സംസാരിക്കുന്നത്? കാലികമായി മനുഷ്യൻ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൻ്റെ വക്കീലാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുകയാണ്. അബൂനാബുൽ ബഷർ ആദം അലൈഹി സ്വലാത്തു വസ്സലാം മഹാനവർകൾ മുതൽ ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരെയുള്ള പ്രവാചകന്മാരെ അല്ലാഹു മനുഷ്യ സമൂഹത്തിലേക്ക് നിയോഗിച്ചത് അവർക്ക് ആവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുവാനാണ്. നൂറോളം ഏടുകൾ അല്ലാഹു മനുഷ്യ സമൂഹത്തിൽ ഇറക്കിക്കഴിഞ്ഞിട്ടുണ്ട്. നാല് ഗ്രന്ഥങ്ങൾ അല്ലാഹു ഇറക്കിയിട്ടുണ്ട്. ഇനി ലോകാവസാനം വരെയുള്ള എല്ലാ മനുഷ്യർക്കുമായി അല്ലാഹു അവതരിപ്പിച്ച ഗ്രന്ഥമാണ് ഖുർആൻ എന്ന് ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. പരിശുദ്ധ ഖുർആൻ എന്തിനാണ് അല്ലാഹു മനുഷ്യരുടെ മേൽ അവതരിപ്പിച്ചത്? ലിയകൂന ലിൽആലമീന നദീറാ. അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ തന്നെ എന്തിനാണ് അല്ലാഹു
മനുഷ്യ സമൂഹത്തിന്റെ മേൽ അവതരിപ്പിച്ചത് എന്ന് അല്ലാഹു പറയുന്നുണ്ട്. ലിയകൂന ലിൽആലമീന നദീറ, ലോകത്തിന് മുന്നറിയിപ്പാണ് പരിശുദ്ധമായ ഖുർആൻ. ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ചും അല്ലാഹു പ്രയോഗിച്ച ഒരു പദമാണ് നദീർ. അല്ലാഹുവിന്റെ ഖുർആനെ കുറിച്ച് അല്ലാഹു നദീർ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ചും അല്ലാഹു നദീർ എന്ന് പറഞ്ഞിട്ടുണ്ട്. നദീർ എന്ന് പറഞ്ഞാൽ മുന്നറിയിപ്പ് നൽകുന്ന ആൾ എന്നാണ്. അപ്പൊ ഖുർആൻ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്, അല്ലാഹുവിന്റെ ഹബീബും മുന്നറിയിപ്പ് നൽകുന്ന ആളാണ്. അല്ലാഹു ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഈ ഖുർആൻ അവതരിപ്പിച്ചത് അല്ലാഹുവിന്റെ ഹബീബിന്റെ ഉമ്മത്തിന് മുന്നറിയിപ്പ് നൽകാനാണ്. എന്താണ് മുന്നറിയിപ്പ്? അവർക്ക് കടന്നു വരാൻ പോകുന്ന അപകടങ്ങളെ കുറിച്ചുള്ള മുന്നറിയിപ്പുണ്ട്. അല്ലാഹു നൽകിയ വിശുദ്ധമായ ജീവിതം അല്ലാഹുവിനാണ് സമർപ്പിക്കേണ്ടത്. പ്രപഞ്ചനാഥനായ അല്ലാഹുവിനെ സമർപ്പിക്കപ്പെടാതിരിക്കുമ്പോൾ ഐഹികമായി വരാനിരിക്കുന്ന അപകടങ്ങൾ എന്താണ്? പാരത്രികമായി വരാനിരിക്കുന്ന അപകടങ്ങൾ എന്താ? ഈ ജീവിതത്തിൽ മനുഷ്യൻ അനുഭവിക്കാനിരിക്കുന്ന പ്രയാസങ്ങൾ എന്താ? ഖബർ ജീവിതത്തിൽ അനുഭവിക്കാനുള്ള പ്രയാസങ്ങൾ എന്താ? നാളെ മഹ്ശറിൽ കടമഹ്ശറിലേക്ക് കടന്നു വരുമ്പോൾ അവരെ നേരിടാനിരിക്കുന്ന പ്രതിസന്ധികൾ എന്താ? എല്ലാം അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ വ്യക്തമായി പറഞ്ഞു തന്നിട്ടുണ്ട്. നമ്മളിവിടെ പ്രതിപാദിക്കുന്നത് മനുഷ്യ സമൂഹത്തിൽ അവർ ജീവിച്ചിരിക്കെ അല്ലാഹു തീ കണ്ണലുകൾ കൊണ്ടവരെ എറിഞ്ഞ ചില സംഭവങ്ങൾ ഖുർആൻ പറഞ്ഞു തരുന്നുണ്ട്. എന്തിനാണ് അല്ലാഹു ആ കഥകൾ പറഞ്ഞു തന്നത്? തീ കൊണ്ടല്ലാഹു മനുഷ്യന്റെ തലമണ്ടക്ക് നേരെ എറിഞ്ഞ കഥകൾ എന്തിനാണ് അല്ലാഹു പറഞ്ഞു തന്നത്? കേവലം കഥ കേൾക്കാനല്ല, പിന്നെയോ ആ കഥയിൽ നിന്ന് അല്ലാഹുവിന്റെ ഹബീബിന്റെ ഉമ്മത്ത് പാഠമുൾക്കൊള്ളാനാണ്. ഇന്ന ഫീ ദാലിക ഇബ്രത ലി ഉലിൽ അൽബാബ്. അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞ സംഭവങ്ങളാകട്ടെ, ചരിത്രങ്ങളാകട്ടെ, കഥകളാകട്ടെ, അല്ലാഹു അത്തരം വിഷയങ്ങളെ കുറിച്ച് പറഞ്ഞിട്ട് പറയാണ്, ഇന്ന ഫീ ദാലിക ഇബ്രത ലി ഉലിൽ അൽബാബ്. അല്ലാഹു പറഞ്ഞു തന്ന കഥകളിൽ, അല്ലാഹു കാണിച്ചു തന്ന ആയത്തുകളിൽ, പടച്ച റബ്ബി ഇറക്കി തന്ന ദത്താന്തങ്ങളിൽ, അല്ലാഹു സൂചിപ്പിച്ച കാര്യങ്ങളിൽ ഇബ്രത ലി ഉലിൽ അൽബാബ് ചിന്തിക്കുന്ന ആളുകൾക്ക് പാഠമുണ്ട്, ദൃഷ്ടാന്തമുണ്ട് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. അങ്ങനെ അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ മനുഷ്യ സമൂഹത്തിന് മേൽ അല്ലാഹു തീ വർഷിപ്പിച്ച ചില സംഭവങ്ങൾ അല്ലാഹു പറഞ്ഞു തരുന്നുണ്ട്. അതാ നമ്മൾ ഇന്ന് പറയുന്നത്. അതേതാനും ചില സമയം പറഞ്ഞ് ഒരു ചെറിയ ദുആയോടുകൂടെ നമ്മൾ പിരിഞ്ഞു പോകുന്നതാണ്. റഹമുറാഹിമീനായ അല്ലാ, ഞങ്ങളുടെ സദസ്സ് നീ ദുആ കുത്തരമുള്ള സദസ്സാക്കണേ റബ്ബേ. എന്തിനാണ് ഇങ്ങനെ ഒരു വിഷയം നമ്മൾ ഈ സമയത്ത് തെരഞ്ഞെടുത്തതെന്ന് ചോദിച്ചാൽ, കാലികമായി മനുഷ്യൻ അങ്ങനെയുള്ള ഒരപകടത്തിന്റെ വക്കീലാണോ എന്ന് തോന്നിപ്പോവുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ വിഷയം ചർച്ചക്കെടുക്കുന്നത്. ചൂട് വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്, മഴയില്ലാതെയായി പോവുകയാണ്. 2080 ആകുമ്പോൾ കേരളം ഒരു തുള്ളി വെള്ളം വഴിയ ഒരു തുള്ളി മഴ പെയ്യാത്ത വരണ്ടുടങ്ങിയ മരുഭൂമിയായി മാറുമെന്ന് ഭൗമശാസ്ത്രജ്ഞന്മാർ മുന്നറിയിപ്പ് നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള ചുറ്റുപാടുകൾക്കിടയിലാണ് നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്യുന്നത്. ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തന്ന ചില പാഠങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ പാഠമാണ് നമ്മളാമുഖമായി ഓതി വച്ച ആയത്ത്. സാധാരണ നിസ്കാരത്തിലൊക്കെ നമ്മൾ ഓതാറുള്ള സൂറത്താണ് അഊദു ബില്ലാഹി മിനശ്ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ അലം യജ്അൽ കൈദഹും ഫീ തള്ളലീൽ വഅർസല അലൈഹിം തൈറൻ അബാബിൽ ترميهم بحجارة من سجيل فجعلهم كعصف مأكول ألم تر كيف فعل ربك بأصحاب الفيل ആനക്കാരെ അല്ലാഹു ചെയ്തതെന്താണെന്ന് നബി അങ്ങ് കണ്ടിട്ടില്ലയോ?
അലം തറ അങ്ങ് കണ്ടില്ലയോ നബിയേ കൈഫ ഫൈഫ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ അങ്ങയുടെ നാഥനായ രക്ഷിതാവായ അല്ലാഹു ആനക്കാരെ ചെയ്തതെന്താണെന്ന് അങ്ങ് കണ്ടില്ലയോ നബിയേ ലം യജൽ കൈദഹും ഫീ തളലീൽ അവരുടെ തന്ത്രത്തെ അല്ലാഹു പാഴാക്കി കളഞ്ഞില്ലയോ നബിയേ അലം യജൽ കൈദഹും ഫീ തളലീൽ വാറസൽ അലൈഹിം ഖൈറൻ അബാബീൽ അവർക്ക് നേരെ അല്ലാഹു അബാബീൽ പക്ഷികളെ നിയോഗിക്കുകയും ചെയ്തില്ലയോ നബിയേ തർമീഹിം ബിഹിജാറത്തിൻ മിൻ സിജ്ജീൽ ആ പക്ഷികൾ വന്ന് അവർക്ക് നേരെ സിജ്ജീൽ എന്ന കല്ലുകൾ കൊണ്ട് എറിയുകയും ചെയ്തില്ലയോ നബിയേ സിജ്ജീൽ എന്ന് പറഞ്ഞാൽ എന്താ തീനുൻ മത്ബൂഹും ബിന്നാർ തീ കനലുകൾ കഥ പറയുന്നു എന്നാണല്ലോ നമ്മുടെ വിഷയം തീനുൻ മത്ബൂഹും ബിന്നാർ തീയിരുട്ട് ചുട്ടുപഴിപ്പിച്ചെടുത്ത കൽക്കഷ്ണങ്ങൾ കൊണ്ടവരെ എറിയുകയും ചെയ്തില്ലയോ നബിയേ അതന്തെ തർമീഹിൻ ബിഹിജാറത്തിൻ മിൻ സിജ്ജീൽ ഫജഅലഹും കസ്ഫിൻ അങ്ങനെ ആനക്കാരെ അല്ലാഹു ചവച്ചു തുപ്പപ്പെട്ട വൈക്കോൽ പോലെ ആക്കുകയും ചെയ്തില്ലയോ നബിയേ അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞു തരുന്ന കഥയാണിത് ആ സൂറത്താണ് നമ്മൾ ഓതിയത് നല്ല പോലെ ശ്രദ്ധിക്കണേ ഞാനൊരു വിഷയം പറയാൻ പോവുകയാണ് കേവലം കഥ പറഞ്ഞു തരാറില്ല ഈ കഥയിൽ നിന്ന് മനുഷ്യ സമൂഹം ഉൾക്കൊള്ളേണ്ട ഹബീബായ നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്ത് ഉൾക്കൊള്ളേണ്ട ചില വിഷയങ്ങളുണ്ട് അല്ലാഹു വ്യക്തമായി പറഞ്ഞു തരികയാണ് എന്താണ് ഈ സംഭവം ഈ സൂറത്തിന് അല്ലാഹു പേരിട്ടിരിക്കുന്നത് സൂറത്തുൽ ഫീൽ ഫീൽ അധ്യായം എന്നാണ് ഫീൽ എന്ന് പറഞ്ഞാൽ ആന എന്നാണ് സൂറത്തുൽ ഫീൽ ആന അധ്യായം എന്നാണ് അല്ലാഹു പേരിട്ടിരിക്കുന്നത് അവർ ആനപ്പുറത്ത് സഞ്ചരിച്ചു വന്നവരായിരുന്നു ഭയങ്കരമായ ചില സൂചനകളുണ്ട് എത്ര വലിയ ശക്തി സംഭരിച്ചവനാണെങ്കിലും ഈ സൂറത്തിൽ പറഞ്ഞ എത്ര വലിയ സ്വാധീനമുള്ള ആളാണെങ്കിലും ഈ പരിശുദ്ധമായ സൂറത്തിൽ പറഞ്ഞ സംഗതി ആര് നടത്തിയാലും അതിന്റെ അനന്തരഫലം അവർ അനുഭവിക്കേണ്ടി വരുമെന്നാണ് ഖുർആൻ ഓർമ്മപ്പെടുത്തിയത് ഇവിടെ അല്ലാഹു പറയുന്ന സംഭവം ആരെ കുറിച്ചാണെന്നറിയുമോ ചരിത്ര പശ്ചാത്തലം ഞാനൊന്ന് പറഞ്ഞു തരാം നിങ്ങൾക്ക് ഹബീബായി നബിയുന മുഹമ്മദ് മുസ്തഫ നല്ല സ്വലാത്തില്ല നിങ്ങൾ സ്വലാത്ത് എത്ര ചെല്ലണോ അതിനനുസരിച്ച് ഞാൻ പറയും സ്വലാത്ത് ഗൗരവം കുറവാൻ തോന്നിയാ നമ്മൾ നിർത്തിയിട്ട് ഞാൻ വന്ന വണ്ടിൻ്റെ ഇവിടെ കയറി പോകും വേറെ ഒരു ലക്ഷ്യം വന്നതിന് പിന്നിലൊന്നുമില്ല അങ്ങനെ ഉണ്ടെന്ന് ആരും മനസ്സിലാക്കുകയും ചെയ്യേണ്ടതില്ല ഹബീബായ നബിയുന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരഭിപ്രായ പ്രകാരം മുത്തുനബി തങ്ങളുടെ ജന്മത്തിന്റെ 40 കൊല്ലങ്ങൾക്ക് മുമ്പാണ് ഈ സംഭവം ഉണ്ടായത് എന്നിട്ട് അല്ലാന്റെ ഹബീബിനോട് അല്ല ചോദിച്ചെന്തറിയോ നബി നിങ്ങൾ കണ്ടില്ലേ കേട്ടില്ലെന്നല്ല അപ്പൊ കേട്ടാ പോരാണോ കണ്ട മൈരിയാവണം അല്ലാഹുവിന്റെ ഹബീബിനോട് ആ സംഭവം പറയുന്നത് അങ്ങ് കേട്ടിട്ടില്ലയോ നബിയെ എന്നല്ല അല്ലാഹു ചോദിച്ചത് കാണാത്ത നബിയോട് അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ അങ്ങ് കണ്ടില്ലെങ്കിലും യാ റസൂലല്ലാ അങ്ങ് കണ്ട പോലെ അതിന്റെ ആശയങ്ങൾ അങ്ങ് ഉൾക്കൊള്ളണം യാ റസൂലല്ലാ കണ്ട മൈഡിയ അവിടെ നിന്നാണ് ആയത്തിന്റെ സൂചന എന്താണ് ഈ സംഭവം എന്നറിയുമോ നിങ്ങൾക്ക് നല്ലോ നിങ്ങൾ എന്റെ കൂടെ ഉണ്ടാവണേ എന്തേ നമ്മൾ ഈ വിഷയം പറയുന്നത് കാലികമായി നമ്മൾ അങ്ങനെ ഒരു ശിക്ഷയുടെ വക്കത്താണോ എന്ന് തോന്നിപ്പോവുകയാണ് ശ്രദ്ധിച്ചില്ലേ തീക്കട്ടകൾ കൊണ്ടുള്ള ഏറെ ഏത് സമയത്തും പ്രതീക്ഷിക്കാവുന്നതാണ് അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ എന്താണ് ഈ സൂറത്തിന്റെ പശ്ചാത്തലമായി മഹാന്മാരായ അലിമിങ്ങൾ രേഖപ്പെടുത്തിയത് ഹബീബായി നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വഹാബികളെ ഉമ്മത്തിനെ പഠിപ്പിച്ചത് എന്താണ് യമനിൽ ഒരു രാജാവുണ്ടായിരുന്നു അയാളുടെ പേര് അബ്രഹത്ത് എന്നായിരുന്നു യമനിലെ നാട്ടുരാജാവായിരുന്നു അയാൾ പഴയ കാലത്തെല്ലാം മദ്രസകളിൽ ആനക്കലഹ സംഭവം എന്ന രീതിയിൽ ഇത് പഠിക്കാറുണ്ട് അതുണ്ടോ നിങ്ങൾക്ക് അറിയില്ല അപ്പണ്ടോ തഫ്സീലുണ്ട് പത്തിലെത്തണം നമ്മളൊക്കെ പഠിച്ചെന്ന് ചെറിയ ക്ലാസ്സിലാണ് അല്ലേ
അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു പറഞ്ഞു തരാം, യമനിൽ ഒരു നാട്ടുരാജാവുണ്ടായിരുന്നു, അയാളുടെ പേരാണ് അബ്രഹത്. അയാൾ യമനിലെ സ്വാധീനമുള്ള ഒരു നാട്ടുരാജാവായിരുന്നു. ഇതിലൊക്കെ പല സൂചനയുണ്ട്, ഇത്ര വലിയ സ്വാധീനമുള്ളതാണെങ്കിലും ശരി, ഓൻ ചെയ്യണത് തെറ്റാണോ, അപകടം പ്രതീക്ഷിക്കാന്നാണ് പറഞ്ഞതിനർത്ഥം. ഇയാൾ ചെയ്ത പണി എന്താണ്? ഇയാൾ യമനിൽ ഒരു ഭവനമുണ്ടാക്കി, അല്ലാഹു ഒരു ഭവനമുണ്ടാക്കി ദൈവത്തിന് വേണ്ടി. ഇയാൾ യമനിൽ ഒരു ആരാധനാലയം ഉണ്ടാക്കി. അയാളുടെ ലക്ഷ്യം എന്തായിരുന്നുവെന്നറിയുമോ? ഈ ഭവനം അല്ലാഹുവിന്റെ പരിശുദ്ധമായ കഅബക്ക് പാരയായി പണിയുന്നുവെന്നാണ് ചിന്തിക്കണം. ഇയാള് യമനിലാണ് ഈ ഭവനം ഉണ്ടാക്കുന്നത്, ഈ ആരാധനാലയം നിർമ്മിക്കുന്നത് യമനിലാണ്. യമനും മക്കയും തമ്മിൽ എത്ര ദൂരമുണ്ടെന്നറിയുമോ നിങ്ങൾക്ക്? യമനിന്റെ ബോർഡർ സൗദിയുടെ ബോർഡറുമായി ടച്ചാകുന്നുണ്ടല്ലോ. ദമാമ ജിസാൻ ഭാഗത്താണല്ലോ, ജിസാൻ ഭാഗത്താണ് സൗദിയുടെ ബോർഡറുമായി യമൻ ടച്ചാകുന്നത്. ജിസാനിലേക്ക് മക്കയിൽ നിന്ന് 1000-ലധികം കിലോമീറ്റർ ഉണ്ട് എന്ന് പറഞ്ഞാൽ, മക്കയിൽ നിന്ന് 1000-ലധികം കിലോമീറ്റർ അപ്പുറത്താണ് ഈ അബ്രഹത്ത് എന്ന് പറയുന്ന നാട്ടുരാജാവ് ഒരു ഭവനം, ഒരു ആരാധനാലയം നിർമ്മിക്കുന്നത്. 1000-ലധികം കിലോമീറ്റർ അപ്പുറത്താണ്. പക്ഷെ അയാളെ മനസ്സിലെ ലക്ഷ്യം എന്താ? കഅബക്കുപാരയായി ഉണ്ടാക്കണം. കഅബക്കുപാരയായി അയാളൊരു ഭവനം നിർമ്മിക്കുകയാണ്. അയാൾ ആ ഭവനം നിർമ്മിച്ചതിന് ശേഷം ജനങ്ങളോട് ആഹ്വാനം ചെയ്തു, ഇനി നിങ്ങൾ ആരും മക്കയിലേക്ക് പോകണ്ട, എല്ലാവരും ഇങ്ങോട്ട് പോരോ, ഈ ഭവനത്തിലേക്ക് വന്നോളോ, കഅബക്ക് പകരമാണ് ഈ ഭവനം. കഅബയിലേക്ക് പോകുന്നവരല്ലേ, അല്ല പോകുന്നവരെല്ലാം തന്റെ ഈ ഭവനത്തിലേക്ക് തിരിച്ചു വരലായിരുന്നു അയാളുടെ ലക്ഷ്യം. മക്കക്കാരനായ ഒരു കച്ചവടക്കാരൻ അയാൾ യമനിൽ എത്തിച്ചേർന്നു. അന്ന് യമനിലേക്കും ഷാമിലേക്കും കച്ചവടത്തിന് പോകാറുണ്ടല്ലോ. മക്കക്കാർ കച്ചവടത്തിനായി രണ്ടു യാത്രകൾ നടത്താറുണ്ടെന്ന് ഖുർആൻ പറഞ്ഞല്ലോ. ഓരോ കൊല്ലവും അതിൽ ഒന്ന് ഷാമിലേക്ക്, മറ്റൊന്ന് യമനിലേക്കായിരുന്നല്ലോ. യമനിൽ കച്ചവടത്തിനായി എത്തിയൊരു മക്കക്കാരൻ ഇത് കേൾക്കാനിടയായി. മക്കക്കാരല്ലേ, ജാഹിലിയ കാലഘട്ടത്തിൽ പോലും കഅബയെ ആദരിക്കുന്നവരായിരുന്നവർ, കഅബയെ ബഹുമാനിക്കുന്നവരായിരുന്നവർ. അല്ലാഹുവിന്റെ പരിശുദ്ധമായ കഅബ ഞങ്ങളുടെ നാട്ടിലാണെന്ന വിഷയത്തിൽ അഭിമാനം കൊള്ളുന്നവരായിരുന്നവർ ഈ മക്കയിൽ നിന്ന് യമനിൽ എത്തിച്ചേർന്ന ഒരു കച്ചവടക്കാരൻ മലം വിസർജിക്കുകയാണ് അർദ്ധരാത്രി. എന്നിട്ട് ആ മലമെടുത്ത് ഈ ഭവനത്തിന്റെ ചുമരിൽ വാരി തേക്കുകയാണ്. പിറ്റേ ദിവസം അബ്രഹത്ത് ഈ വിവരമറിയാനിടയായി. അബ്രഹത്തിന്റെ കോപാഗ്നി ആളി കത്താൻ തുടങ്ങി. അബ്രഹത്ത് തീരുമാനിച്ചു, പരിശുദ്ധമായ കഅബയിലെ ഭവനം അല്ലാഹുവിന്റെ പരിശുദ്ധമായ കഅബാറയം പൊളിച്ചു കളയാൻ. അങ്ങനെ അബ്രഹത്തരാ തന്റെ സൈനികരുടെ തന്റെ സൈനികരെയുമായി മക്കയിലേക്ക് കഅബ പൊളിക്കാനുള്ള ഒരു നീക്കം നടത്തുകയാണ്. ആനപ്പുറത്തായിരുന്നു അത്രയും അവർ വന്നിരുന്നത്. അതുകൊണ്ട് അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അസ്ഹാബുൽ ഫീൽ ആനക്കാർ എന്നവരെ വിളിച്ചത്, ഖുർആൻ അവരെ വിളിച്ചത് ആനക്കാർ എന്നാണ്. കാരണം അവർ ആനപ്പുറത്തായിരുന്നു വന്നിരുന്നത്. അതാ അബ്രഹത്തും കൂട്ടരും തന്റെ സൈനികരും യമനിൽ നിന്ന് പുറപ്പെടുകയാണ്. 1000-ലധികം കിലോമീറ്ററുകൾ താണ്ടി വരികയാണവർ. അങ്ങനെ അവർ അറഫയുടെ ഭാഗത്തെത്തുകയാണ്. അറഫ കഴിഞ്ഞവർ മുസ്ദലിഫയിലേക്ക് കടന്നിരിക്കുകയാണ്. മുസ്ദലിഫയുടെ അവസാന ഭാഗത്തേക്ക് അവരെത്തുകയാണ്. ഇനി അതാ കേവലം 6 കിലോമീറ്റർ ദൂരമാണ് പരിശുദ്ധമായ കഅബയുടെ മുറ്റത്തേക്കുള്ളത്. അപ്പോഴാണ് ആരോ അബ്ദുൽ മുത്തലിബിനോട്, അല്ലാഹുവിന്റെ ഹബീബിന്റെ പിതാമഹനാണല്ലോ, പിതാവിന്റെ പിതാവാണല്ലോ അബ്ദുൽ മുത്തലിബ്, അബ്ദുൽ മുത്തലിബ് അന്ന് മക്കയുടെ നേതാവാണ്. അബ്ദുൽ മുത്തലിബിനോട് ആരോ വന്ന് പറഞ്ഞു, പരിശുദ്ധമായ കഅബയെ പൊളിക്കാൻ അബ്രഹത്തും കൂട്ടരും വരുന്നുണ്ട് എന്ന് കേട്ടപാടെ അബ്ദുൽ മുത്തലിബ് ദാ നേരെ കടന്നു വരുന്നു. അല്ലാഹുവിന്റെ പരിശുദ്ധമായ കഅബയുടെ മുറ്റത്തേക്ക് ഇറങ്ങുകയാ. കഅബയുടെ കില പിടിച്ചു തന്റെ നെഞ്ചോട് ചേർത്ത് വെച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞൊരു പ്രാർത്ഥനയാണ് അബ്ദുൽ മുത്തലിബ്. അല്ലാഹ് മക്കയുടെ പ്രാന്ത പ്രദേശങ്ങളിൽ പുല്ലുമേഞ്ഞു തിന്നുന്ന ഒട്ടകങ്ങളുടെ ഉടമസ്ഥൻ ഞാനാണ് റബ്ബേ. ആ ഒട്ടകങ്ങളെ
അപകടപ്പെടുത്താൻ ആരെങ്കിലും വരുന്നുവെങ്കിൽ അപകടപ്പെടുത്താൻ വരുന്നവരിൽ നിന്ന് എന്റെ ഒട്ടകത്തെ ഞാൻ കാക്കും. അല്ലാഹുവേ അല്ലാഹുവേ, ഈ ഭവനം നിന്റെ ഭവനമാണല്ലോ അല്ലാഹ്. ഈ ഭവനം പൊളിക്കാനായി അബ്രഹത്തും കൂട്ടരും വരുന്നുണ്ട് റബ്ബേ. അതുകൊണ്ട് പരിശുദ്ധമായ കഅബ നിന്റെ ഭവനമാണ്, നീ കാത്തുകൊള്ളണേ അല്ലാഹ്. അബ്രഹത്തിനെയും കൂട്ടരെയും തടഞ്ഞു നിർത്താനുള്ള ശക്തി ഞങ്ങൾക്കില്ല അല്ലാഹ് എന്ന് അബ്രഹത്തിന് അബ്ദുൽ മുത്തലിബ് പൊട്ടിക്കരഞ്ഞു റബ്ബിനോട് കഅബയുടെ കില്ല് പിടിച്ചു ദുആ ചെയ്യുകയാ. ദുആ ചെയ്യേണ്ട താമസം ഉത്തരമുണ്ടായി. അബ്രഹത്തും കൂട്ടറും മുസ്തലിഫായുടെ എന്തിലെത്തിയിരിക്കുന്നു. അവരിനി മിനായിലേക്ക് കടക്കാൻ അല്പം ദൂരം മാത്രമാണ് ബാക്കിയുള്ളത്. അപ്പോഴും താഴ്വര മുസ്തലിഫയുടെ ഭാഗങ്ങളിലുണ്ട്. വാദി മുഹസ്സിറ എന്നാണ് ആ താഴ്വരയുടെ പേര്. ഹജ്ജിന്റെ പോകുന്ന ആളുകൾ ഉസ്താദുമാരുടെ ക്ലാസ് കേൾക്കുമ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, ആലിമിങ്ങൾ പറഞ്ഞു തരാറുണ്ടാകുമല്ലോ നിങ്ങൾക്ക്. വാദി മുഹസ്സിറിലേക്ക് അള്ളാഹുവിന്റെ ഹബീബ് എത്തിയപ്പോൾ ധൃതി പിടിച്ചു നടന്നു എന്ന് സ്വഹാബികൾ പറയുന്നുണ്ട്. റസൂലുള്ളതിന്റെ കാരണം പറഞ്ഞത് അള്ളാഹുവിന്റെ ശിക്ഷ ഇറങ്ങിയ മണ്ണാണ്, അബ്രഹത്തിനെയും കുട്ടരെയും അള്ളാഹു നശിപ്പിച്ചു കളഞ്ഞ സ്ഥലമാണെന്ന് പറഞ്ഞാണ് അള്ളാഹുവിന്റെ ഹബീബ് നബിയുന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ധൃതി പിടിച്ചു നടന്നത്. വാദി മുഹസ്സിർ എന്നാണ് ആ താഴ്വരയുടെ പേര്. അവിടെ നടന്ന സംഭവം അല്ലാഹു ലോകാവസാനം വരെയുള്ള മനുഷ്യന് പറഞ്ഞു കൊടുക്കുകയാണ്. അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ കഅബയും പൊളിക്കാൻ വേണ്ടി വന്ന ആനക്കാരെ അള്ളാഹു ചെയ്തതെന്താണെന്ന് നബി എങ്ങ് കണ്ടില്ലയോ? അവരുടെ തന്ത്രത്തെ അള്ളാഹു പാഴാക്കി കളഞ്ഞില്ലയോ നബിയെ? അവർക്ക് നേരെ അള്ളാഹു അബാബിയിൽ പക്ഷികളെ നിയോഗിക്കുകയും ചെയ്തില്ലയോ നബിയെ? ആ പക്ഷികൾ വന്നവരുടെ തലക്ക് മുകളിലേക്ക് ചുടുകട്ടുകൾ എറിയുകയും ചെയ്തില്ലയോ നബിയെ? അബ്രഹത്തും കൂട്ടരും പരിശുദ്ധമായ കഅബയോട് അടുക്കാൻ അടുത്തിരിക്കുന്നു. അപ്പോഴാണ് അല്ലാഹു അബാബിയിൽ പക്ഷികളെ നിയോഗിക്കുന്നത്. ആ പക്ഷികൾ അവയുടെ ചുണ്ടുകളിൽ അവയുടെ കൊക്കുകളിൽ ഒരു പ്രത്യേക രീതിയിലുള്ള കല്ലുകൾ ചുമന്നു കൊണ്ടുവരികയാണ്. ആ കല്ലുകളെ കുറിച്ച് അല്ലാഹു പറഞ്ഞു തന്നത് സിജ്ജീലിനാലുള്ള കല്ല് എന്നാണ്. സിജ്ജീൽ എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം എന്താ? തഫ്സീറുകൾ പരിശോധിച്ചു നോക്കൂ, മഹാന്മാർ പറഞ്ഞു തരുന്നുണ്ട് തീനുൻ മതബൂഹും ബിന്നാർ. തീയിട്ട് ചൂളക്ക് വെച്ച് ചൂട് പിടിപ്പിച്ച മണ്ണിന്റെ കട്ട തീക്കട്ട കൊണ്ടാണ് അല്ലാഹു അവരെ എറിഞ്ഞത്. ഫജഅലഹും കഅസ്ഫിം മഅകൂൽ, അപ്പോൾ അവർ ചവച്ചു തുപ്പപ്പെട്ട വൈക്കോൽ പോലെയായി. അപ്പൊ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് മനുഷ്യന് നേരെ അല്ലാഹു മനുഷ്യരുടെ തലക്കു നേരെ തീക്കട്ട കൊണ്ടെറിഞ്ഞത് അല്ലാഹുവിന്റെ ഭവനങ്ങൾ കൊണ്ട് കളിച്ചപ്പോഴാണെന്ന് ഖുർആൻ ശ്രദ്ധിക്കണമെന്നാമത്തെ പാഠമാണത്. അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഭവനകൾ കൊണ്ട് മനുഷ്യൻ കളിക്കാൻ തുടങ്ങിയാൽ അവന്റെ നേരെ അല്ലാഹു തീക്കട്ട കൊണ്ട് എറിയാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഖുർആൻ ഈ ചരിത്ര സംഭവത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. ഇന്ന് മനുഷ്യൻ അങ്ങനെ ഒരവസ്ഥയിലാണോ? ഇന്ന് മുസ്ലിം ഉമ്മത്ത് അങ്ങനെ ഒരവസ്ഥയിലാണോ ഉള്ളത് എന്ന് വളരെ ബേജാറായി ചിന്തിക്കേണ്ട ഘട്ടമാണിത്. നിങ്ങൾ ആലോചിക്കണം, അല്ലാഹു അബ്രഹത്തിനെ കുറിച്ച് പറഞ്ഞത് എന്താ? അബ്രഹത്ത് യമനിൽ ഒരു ഭവനമുണ്ടാക്കി. ആ ഭവനം ഉണ്ടാക്കുമ്പോൾ അബ്രഹത്തിന്റെ ലക്ഷ്യം എന്താണെന്നറിയോ? അല്ലാഹുവിന്റെ പരിശുദ്ധമായ കഅബയിലെ പരിശുദ്ധമായ മക്കയിലുള്ള കഅബക്ക് പകരമായൊരു ഭവനം എന്ന. ആയിരത്തിലധികം കിലോമീറ്ററുകൾക്കപ്പുറത്താണ്, പക്ഷേ നിർമ്മിക്കുന്ന നിർമ്മാതാവിന്റെ ലക്ഷ്യം എന്താണ്? അല്ലാഹുവിന്റെ പരിശുദ്ധമായ കഅബക്ക് പകരമായി പാരയായി ഒരു ഭവനം നിർമ്മിക്കുന്നുവെന്നാണ്. അപ്പൊ നിങ്ങൾ ആലോചിക്കണേ, ആയിരത്തിലധികം കിലോമീറ്ററുകൾക്കപ്പുറത്ത് ഇന്നാലിന്ന ഭവനത്തിന് പകരമായ ഒരു ഭവനം എന്ന ലക്ഷ്യത്തിൽ അബ്രഹത്ത് ആ ഭവനമുണ്ടാക്കിയപ്പോഴാ അല്ലാഹു അബ്രഹത്തിന്റെ നേരെ തീക്കട്ട കൊണ്ടെറിഞ്ഞത്. അങ്ങനെയെങ്കിൽ റോഡിന്റെ ഈ സൈഡിൽ ഒരു പള്ളി, മറു സൈഡിൽ ഒരു പള്ളി.
ആദ്യകാലം മുതലേ നമ്മുടെ വാപ്പ ഉപ്പമാർ നിർമ്മിച്ച മഹല്ല് പള്ളികൾക്ക് പകരമായി പള്ളികൾ, മഹല്ല് സംവിധാനങ്ങൾക്ക് പകരമായി മഹല്ല് സംവിധാനങ്ങൾ, ഖാലിമാർക്ക് പകരമായി ഖാലിമാർ, മദ്രസകൾക്ക് പകരമായി മദ്രസകൾ, അതേപോലെ മുസ്ലിം ഉമ്മത്തിൽ നബിദിനങ്ങൾക്ക് പകരമായി നബിദിനങ്ങൾ, മൗലൂദുകൾക്ക് പകരമായി മൗലൂദുകൾ, മജ്ലിസുന്നൂറുകൾക്ക് പകരമായി അതിനും പകരം സംവിധാനങ്ങൾ, ഇങ്ങനെ മുസ്ലിം ഉമ്മത്തിനെ ചിന്ന ഭിന്നമാകുന്ന പ്രവർത്തനങ്ങൾ അല്ലാഹുവിന്റെ പള്ളികൾ വെച്ച് മുസ്ലിം ഉമ്മത്ത് കളിക്കാൻ തുടങ്ങിയാൽ തലക്കുമേരെ അല്ലാഹുവിന്റെ തീക്കട്ട കൊണ്ടുള്ള ഏറ് പ്രതീക്ഷിക്കാവുന്നതാണ് എന്ന് അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആന പറഞ്ഞു തരുന്നത്. കളിയല്ല നമ്മൾ ഈ പറയുന്നത്, കളിയല്ല. എന്തിനാ ഖുർആൻ ഈ സംഭവം പറഞ്ഞത്? കേവലം ചരിത്രം കേട്ടുപോകാനോ അല്ല, കേവലം ചരിത്രം കേട്ടുപോകാനോ അല്ല. മഹല്ലു പള്ളികൾക്ക് പകരമായി മഹല്ലു പള്ളികൾ, ജുമകൾക്ക് പകരമായി ജുമാ, ആത്യന്തികമായി സംഘടനകളും മിസങ്ങളും വരുന്നതിന് മുമ്പ് നിർമ്മിതമായ അള്ളാഹുവിന്റെ പരിശുദ്ധമായ തഖ്വയിൽ അധിഷ്ഠിതമായി നിർമ്മിതമായ പള്ളികൾ, ആ പള്ളികൾക്കെതിരെ കേസുകൾ ഉണ്ടാമണ്ടികൾ, മഹല്ലുകൾ ഭിന്നിക്കുക, പരസ്പരം തമ്മിലടിക്കുക, അതിന്റെ പേരിൽ രക്തം ചിന്തുക, എന്നിട്ട് മുസ്ലിം ഉമ്മത്തിനെ ചിന്ന ഭിന്നമാക്കി കളയുക. എന്തിനേറെ ഭക്ഷണം വെച്ച് പുതുതായി തുടങ്ങുന്ന ജുമകളിൽ ആളുകളെ കിട്ടാൻ ജുമാ നിസ്കാരം കഴിഞ്ഞ് ബിരിയാണി വെച്ച് വിളമ്പുന്ന കാലമായാൽ, അല്ലാഹുവിന്റെ പള്ളികൾ കൊണ്ട് കളിക്കുന്ന കാലമായാൽ, വഅർസല അലൈഹിം തൈറൻ അബാബീൽ, ചൂട് കൂടുന്നു എന്നാണ് നമ്മുടെ പരാതി. ചൂട് കൂടുന്നുവെന്നാണോ നമ്മുടെ പരാതി? മഴയില്ലെന്നാണോ നമ്മുടെ പരാതി? അല്ലാഹു കുടിക്കാൻ ഒരു വെള്ളൊരുത്തി വെള്ളം തന്നിട്ടുണ്ടെങ്കിൽ അൽഹംദുലില്ലാ എന്ന് പറയണം. മഴയില്ല എന്ന കാര്യത്തിൽ നമ്മൾ എന്തിനാ പരാതിപ്പെടുന്നത്? തീക്കട്ട കൊണ്ട് എറിയേണ്ട സമയം കഴിഞ്ഞിട്ടുണ്ട്, പക്ഷേ നാഥനായ റബ്ബിന്റെ കാവൽ കൊണ്ടാണ് അല്ലാഹു ചെറിയ ചെറിയ പരീക്ഷണങ്ങൾ നൽകി നമ്മളെ മാറ്റിയെടുക്കാൻ അല്ലാഹു ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ചിന്തിക്കണം. ഹബീബായ നബിയുന മുഹമ്മദ് മുസ്തഫ ചില ആൾക്കാരൊക്കെ ചോദിക്കുന്ന ചോദ്യം ഉണ്ട്, പള്ളിയല്ലേ, പള്ളിയല്ലേ എന്നാ ചോദിക്കുക? അല്ലാഹുവിന്റെ ഖുർആൻ എന്താണ് അത്തരം പള്ളികളെ കുറിച്ച് പറഞ്ഞു തന്നത്? 14 നൂറ്റാണ്ട് മുമ്പ് ഹബീബായ നബിയുന റസൂലുള്ളാഹി, ഞാൻ ആരെങ്കിലും ഉദ്ദേശിച്ചു പറയാണ് എന്ന് തോന്നണ്ട, ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് പിന്നിലുള്ളവർ അവസാനിപ്പിച്ചില്ലേ? കേരളം തീക്കട്ട വീഴുന്ന ഒരു പ്രദേശമായി മാറാൻ അനതിവിദൂരമായ കാലം കാത്തിരിക്കേണ്ടി വരില്ല എന്റെ സഹോദര. നിങ്ങൾ ഞാനിത് വെറുതെ പറയല്ല, രണ്ട് കൊല്ലങ്ങൾക്ക് മുമ്പ് നമ്മുടെ തലഖുമേരെ തീപ്പന്തങ്ങൾ പറന്നു പോയല്ലോ. ചില ആളുകൾ പറഞ്ഞു ഉൽക്ക പൊട്ടി വീണതാണ്, ചില പറഞ്ഞു വെറുതെ തോന്നിയതാണ്, നിനക്കെ പറഞ്ഞു നിനക്കെ പറഞ്ഞു. അല്ലാഹു ചില സാമ്പിളുകൾ കാണിച്ചു തന്നതാണ്, അല്ലാഹു ചില സാമ്പിളുകളെ കാണിച്ചു തന്നത്. ഹബീബായ നബിയുന മുഹമ്മദ് മുസ്തഫ റക്കല്ലോ സലാത്തു നബിയുന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, തങ്ങളുടെ കാലഘട്ടത്തിലല്ലേ അല്ലാഹുവിന്റെ ഹബീബ് മദീന മുനവ്വറയിലെത്തിയപ്പോൾ ആദ്യമായി നിർമ്മിച്ചൊരു പള്ളിയുണ്ട്, മസ്ജിദ് ഖുബ എന്നാണ് ആ പള്ളിയുടെ പേര്. ഖുർആൻ ആ പള്ളിക്ക് പേരിട്ട് എന്താറിയങ്ങള്? മസ്ജിദ് തഖ്വ. അധിഷ്ഠിതമായി നിർമ്മിതമായ പള്ളി എന്ന് ഖുർആൻ. നമ്മളെ നാട്ടിലൊക്കെ അങ്ങനെ നിർമ്മിതമായ പള്ളി ഏതാ? ആദ്യകാലത്തെ നമ്മളെ വാപ്പപ്പാരൊക്കെ ഉണ്ടാക്കിയ പള്ളിയില്ലേ, മഹല്ല് പള്ളി. ഒരു ലക്ഷ്യമില്ല, അത് അല്ലാഹുവിന്റെ വജ്ഹ് മാത്രം കാംക്ഷിച്ചുണ്ടാക്കിയ പള്ളിയാണൊക്കെ. അങ്ങനെയുള്ള പള്ളികളാണ് ആ പള്ളികൾ. സംഘടനകൾ വരുന്നതിന് മുമ്പ്, ഇസങ്ങൾ വരുന്നതിന് മുമ്പ് നിർമ്മിതമായ പള്ളികളാണല്ലോ ആ പള്ളികൾ. അല്ല പറയാണ് മസ്ജിദുൻ ഉസ്സിസ അല തഖ്വ, തഖ്വയിൽ അധിഷ്ഠിതമായി നിർമ്മിതമായ പള്ളിയാണ്. അഹഖുവൻ തഖൂമ ഫീ, ഹബീബായ നബി അങ്ങേക്ക് നിസ്കരിക്കാൻ ഏറ്റവും ബന്ധപ്പെട്ടതും ഏറ്റവും നല്ലതും.
നിസ്കരിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല പള്ളി ഏതാ? തഖ്വയിൽ അധിഷ്ഠിതമായി നിർമ്മിതമായ പള്ളിയാണ്. മുനാഫിഖുകൾ ഈ പള്ളിക്ക് പാരയായൊരു പള്ളി ഉണ്ടാക്കിയല്ലോ. അല്ലാഹുവിന്റെ ഹബീബിന്റെ കാലത്താണ് പിന്നെ എന്തിനാ അത്ഭുതപ്പെടുന്നത്? പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തില് മസ്ജിദ് ഖുബാക്ക് പകരമായ ഒരു പള്ളി ഉണ്ടാക്കി. ഈ കഴിഞ്ഞ ആഴ്ച എന്റെ കൂടെ ഉംറക്ക് വന്നോൽക്കാൻ പള്ളി ഉണ്ടായിരുന്ന സ്ഥലം കാണിച്ചു. ഇന്നും പോയി നോക്കിയ കാണാം. അന്ന് റോഡില്ല, പക്ഷെ ഇന്ന് നോക്കിയാലും റോഡിന്റെ ഈ സൈഡിലാണ് കുബ പള്ളി, മറു സൈഡിലാണ് മസ്ജിദുൽ ദിറാർ. പള്ളിക്ക് ഖുർആൻ തന്നെ പേരിട്ട്. അത് ലോകാവസാനം അത്തരത്തിൽ നിർമ്മിതമായ പള്ളിയുടെ പേര് അല്ലാഹു തന്നെ വെച്ചിരിക്കുകയാണ്. മുസ്ലിം ഉമ്മത്തിൽ കുഴപ്പമുണ്ടാക്കുന്ന പള്ളി എന്നാണ് അല്ലാഹു അതിന്റെ പേര് വെച്ചത്. മുനാഫിക്കുകൾ അങ്ങനെ ഒരു പള്ളി ഉണ്ടാക്കി. എന്തായിരുന്നു മസ്ജിദ് ഖുബാക്ക് ഭാരയായാണ് അവർ ആ പള്ളി നിർമ്മിച്ചത്. എന്തായിരുന്നു ആ പള്ളിയുടെ നിർമ്മാണത്തിന്റെ അവരുടെ ലക്ഷ്യം? അല്ലാഹു തന്നെ പറഞ്ഞു തരികയാണ്, അല്ലാഹു തന്നെ പറഞ്ഞു തരികയാണ്, വല്ലദീന തഖദാ മസ്ജിദൻ നിറാറാ. അള്ളാഹുവിന്റെ ഹബീബിന്റെ തഖ്വയിൽ അധിഷ്ഠിതമായ പള്ളിക്ക് പാരയായി മുസ്ലിം ഉമ്മത്തിൽ കുഴപ്പമുണ്ടാക്കാൻ പള്ളി നിർമ്മിച്ച ആളുകൾ, അവരുടെ ഉദ്ദേശശുദ്ധി ശരിയല്ല. അവർ നിർമ്മിച്ചത് എന്തിനാണ്? കുഫറൻ. അവർ ആ പള്ളി നിർമ്മിച്ചത് കുഫറൻ. അവർ കുഫറാണ് അവരുടെ ലക്ഷ്യം. വതഫ്രീഖൻ ബൈനൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങൾക്കിടയിൽ ഭിന്നത ഉണ്ടാക്കലാണ് അവരുടെ ലക്ഷ്യം. വൈറസാദൽ ലിമൻ ഹാറബ അല്ലാഹ റസൂല, അല്ലാഹുവിനെയും അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഹബീബ് നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും ശത്രുക്കൾക്ക് ഓശാന പാടലും ആണ് അവരുടെ ലക്ഷ്യം. അല്ലാഹുവിന്റെ ഖുർആൻ പറഞ്ഞുതരാ, അല്ലാഹുവിന്റെ ശത്രുക്കളെ സഹായിക്കലാ അവരുടെ ലക്ഷ്യം. അല്ലാഹുവിന്റെ ശത്രുക്കളെ സഹായിക്കലാണ് അവരുടെ ലക്ഷ്യം. അങ്ങനെ പള്ളി ഉണ്ടാക്കിയ ആളുകളുണ്ടല്ലോ നബിയേ, ലാ തഖും ഫീഹി അബദാ, അത്തരം പള്ളികളിൽ അങ്ങ് നിസ്കരിക്കാൻ പാടില്ല നബിയേ എന്ന ഖുർആൻ. മുനാഫിക്കുകൾ ഒരു തന്ത്രം പ്രയോഗിച്ചു. ഇതേവരെ തന്ത്രം വരെ ഈ പള്ളി ഉണ്ടാക്കി. എന്നിട്ട് ഒരു ഉദ്ദേശിച്ച തരങ്ങള് റസൂലിനോട് എന്നാ പള്ളി ഉള്ളിൽ ചെയ്യിപ്പിക്ക, അപ്പൊ എന്താവും? സ്വഹാബികൾ ആ പള്ളിയിലേക്ക് നിസ്കരിക്കാനും കഴിയും. റസൂലുള്ള ഉദ്ഘാടനം ചെയ്ത പള്ളിയല്ലേ എന്ന നിലക്ക് സ്വഹാബികൾ ആ പള്ളിയിൽ നിസ്കരിക്കാൻ ചെല്ലും. നിസ്കരിക്കാൻ ചെല്ലുമ്പോൾ റസൂലുള്ളാക്ക് നേരെ ഇവരെ തിരിച്ചുവിടലായിരുന്നു അവരുടെ ലക്ഷ്യം. അള്ളാഹുവിന്റെ ഹബീബിനോട് അവർ ചെന്നിട്ട് പറഞ്ഞു, യാ റസൂലുള്ളാ, ഞങ്ങളൊരു പള്ളി ഉണ്ടാക്കിയിട്ടുണ്ട്, ആ പള്ളിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു തരണം നബിയേ. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുവിന്റെ ഹബീബിനോട് മുനാഫിക്കുകൾ ഇത് പറയുകയാണ്, റസൂലുള്ളാഹ് പാപമല്ലേ? അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞു, ഞാനിപ്പോ യുദ്ധത്തിന്റെ തിരക്കിലാണ്, യുദ്ധം കഴിഞ്ഞു വന്നിട്ട് നമുക്ക് പള്ളി ഉദ്ഘാടനം ചെയ്യാമെന്ന്. ആ യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴ ഇറങ്ങി വരികയാണ്. ജിബ്രീൽ അലൈഹി സലാം പറഞ്ഞു കൊടുക്കുകയാണ് റസൂലുള്ളാഹിനോട്, ലാ തഖും ഫീഹി അബദാ, അല്ലാഹുവിന്റെ ഹബീബേ ആ പള്ളിയിൽ അങ്ങ് നിസ്കരിക്കാൻ പാടില്ല. ലാ മസ്ജിദുൽ അല്ലാഹുവിന്റെ ഹബീബേ ആ പള്ളിയിൽ അങ്ങ് ലാ തഖും ഫീഹി അബദാ, ഒരിക്കലും അങ്ങ് കയറി പോകരുത് നബിയേ എന്ന് അല്ലാഹു. കാരണം അതിന്റെ നിർമ്മാണത്തിന്റെ ലക്ഷ്യം നന്നല്ല നബിയേ എന്ന് ഖുർആൻ. അതിന്റെ നിർമ്മാണ ലക്ഷ്യം നന്നല്ല യാ റസൂലല്ലാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ ഉമ്മത്തിന് നീ ഒന്നിപ്പിക്കണേ അല്ലാ, അല്ലാഹുവേ ഉമ്മത്തിന് നീ ഒന്നിപ്പിക്കണേ അല്ലാ. ഒരു മഹല്ലിൽ തന്നെ ഈ ഈ റോഡിന്റെ ഇപ്പുറത്ത് പള്ളി അപ്പുറത്ത് പള്ളി ഒരു സ്ഥലത്ത് തന്നെ രണ്ട് ഭാഗം, ഒരു സ്ഥലത്തു നിന്ന് തന്നെ രണ്ട് ജുമാ, ഒരു സ്ഥലത്തു തന്നെ രണ്ട് മഅശറ, ഒരു സ്ഥലത്തു തന്നെ രണ്ട് ഖുതുബ, ഒരു സ്ഥലത്തു തന്നെ രണ്ട് പ്രാർത്ഥനകൾ, ഒരു സ്ഥലത്തു തന്നെ. ഇത് ഉമ്മത്തിന് നാശമുണ്ടാക്കുമെന്ന് അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ, അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ. എന്റെ കേരളക്കരയിൽ ചൂട് കൂടിയത്,
എന്റെ കേരളക്കരയിൽ ചൂട് കൂടിയത് എന്റെ വെള്ളം വലിഞ്ഞു പോകുന്നത് അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയാൻ അല്ലാഹുവിന്റെ പള്ളികൾ കൊണ്ട് കളിക്കാൻ തുടങ്ങിയാൽ തലക്കുമീരെ തീക്കട്ട കൊണ്ടുള്ള ഏറ് പ്രതീക്ഷിക്കാവുന്നതാണ് എന്ന് എന്റെ പ്രിയമുള്ളവരെ സൂര്യാഘാതമുണ്ടായത് നടന്നു പോകുന്നവന്റെ പുറം പുള്ളകയാണ് സൂര്യനാഘാതം ഏൽപ്പിക്കുകയാണ് നടന്നു പോകുന്നവന്റെ മുഖത്താണ് സൂര്യാഘാതമുണ്ടായത് പൊള്ളിപ്പോവുകയാണ് ഇതൊരു ചെറിയ തീതിയിലുള്ള തീതുപ്പലയാണ് ഇനിയും നമ്മൾ പാഠം ഉൾക്കൊണ്ടില്ലേ തീക്കട്ടകൾ തന്നെ തലക്കുമീത് ഇറങ്ങുന്നത് അനതിവിദൂരമല്ല എന്നർത്ഥം റഹമുറാഹിമീനായ അല്ലാ കാക്കണേ അല്ലാ പറഞ്ഞു തന്ന ഒരു കഥയാണ് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ അത് എന്നാൽ മനുഷ്യന്റെ തലക്ക് നീരെ അല്ലാഹു തീക്കട്ട കൊണ്ടെറിഞ്ഞ മറ്റൊരു സംഭവം ഖുർആൻ പറഞ്ഞു തരുന്നുണ്ട് തീക്കനലുകൾ കഥ പറയുന്നുവെന്നാണല്ലോ നമ്മുടെ വിഷയം അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് മനുഷ്യ സമൂഹത്തിന്റെ നേരെ തീക്കട്ട കൊണ്ടെറിഞ്ഞ സംഭവങ്ങളാണ് നമ്മൾ പറയുന്നത് അതും അല്ലാഹുവിന്റെ ഖുർആനിൽ അല്ലാഹു പറഞ്ഞു തന്നത് ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശദീകരിച്ചു തന്നത് രണ്ടാമതൊരു സംഭവം ഖുർആൻ പറഞ്ഞു തരുന്നുണ്ട് ഹൃദയം തുറന്ന് കേൾക്കണേ എന്നാണ് ആ രണ്ടാമതൊരു സംഭവം അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞു തരാം അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞു തരാം കേൾക്കണം എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരെ എന്റെ പെങ്ങളെ അല്ലാഹു എന്തിനാ ഇത് പറഞ്ഞു തന്നതെന്നറിയുമോ ആ ജനത തെറ്റ് ചെയ്ത തെറ്റ് നമ്മൾ ആവർത്തിച്ചാൽ ആ ജനതക്ക് വന്ന പോലെയുള്ള ശിക്ഷ ഈ ജനതയും പ്രതീക്ഷിക്കേണ്ടതാണ് ആ നാടിന്റെ താഴ്ഭാഗത്തെ അല്ലാഹു മേൽഭാഗമാക്കി മാറ്റി മേൽഭാഗത്തെ അല്ലാഹു താഴ്ഭാഗമാക്കി മാറ്റുകയും ചെയ്തു നമ്മളാക്കി ആ നാടിന്റെ മുകൾ ഭാഗത്തെ ആ നാടിന്റെ അടിഭാഗമാക്കി മാറ്റി ആ ശിക്ഷ വരുന്നതിന്റെ മുമ്പ് ആ ജനകത്തിന് നേരെ തീക്കട്ട കൊണ്ട് നമ്മൾ അവരെ എറിയുകയും ചെയ്തു എന്ന് പരിശുദ്ധമായ ഖുർആൻ ഏതു ജനതയെ കുറിച്ചായി പറഞ്ഞതെന്നറിയുമോ മഹാനായ സയ്യിദുന ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജനതയെ കുറിച്ചാണ് അല്ലാഹു ഒരു ജനതയിലേക്ക് പ്രബോധകനായി നിയോഗിച്ച പ്രവാചകനാണ് ലൂത്ത് നബി അലൈഹിസ്സലാം നിയോഗിതനുമായിരുന്ന ജനത ചെയ്തിരുന്ന തെറ്റെന്താണ് അല്ലാഹുവിന്റെ ഖുർആൻ പറഞ്ഞു തരുന്നുണ്ട് കാതോർത്ത് കേൾക്കണേ നിങ്ങൾ എന്റെ സഹോദരങ്ങളെ ഹൃദയം കൊണ്ട് ഉൾക്കൊള്ളണേ എന്റെ പ്രിയമുള്ള സഹോദര ലൂത്ത് നബി അലൈഹിസ്സലാമിന് അല്ലാഹു നിയോഗിച്ചിരുന്ന സമൂഹം ചെയ്തൊരു തെറ്റ് അല്ലാഹുവിന്റെ ഖുർആൻ തന്നെ പറയുന്നുണ്ട് കാനോ ആ ജനതയിലുണ്ടായിരുന്ന പുരുഷന്മാർ അവരുടെ വികാര ശമനത്തിനായി സ്ത്രീ അവരുടെ സമൂഹത്തിൽ തന്നെ ഉള്ള പുരുഷനെ പ്രാപിച്ചിരുന്നവരായിരുന്നു പുരുഷൻ നല്ല സുന്ദരങ്ങളായ സുന്ദരന്മാരായ സുമുഖന്മാരായ ചെറുപ്പക്കാരെ തങ്ങളുടെ വികാര ശമനത്തിനായി ഉപയോഗിച്ചിരുന്നവരായിരുന്നു സ്വവർഗരതിക്കാരായിരുന്നു അവരെന്ന് ഖുർആൻ സ്വവർഗരതിക്കാരായിരുന്നു മഹാനായ സയ്യിദുന അലൈഹിസ്സലാമിന് അല്ലാഹു ആ ജനതയിലേക്ക് പ്രബോധകനായി നിയോഗിച്ചു ലൂത്ത് അലൈഹിസ്സലാമിനോട് പറയാൻ പറഞ്ഞു ലൂത്ത് നബിയേ നിങ്ങൾ ഈ നീചവൃത്തിയിൽ നിന്ന് ഒഴിവാകണേ എന്ന് പറയാൻ അല്ലാഹു കൽപ്പിച്ചു മഹാനായ ലൂത്ത് നബി അലൈഹിസ്സലാം അവർക്കിടയിലേക്ക് കടന്നു വന്നുകൊണ്ട് പറഞ്ഞു അല്ലാഹു നിങ്ങൾക്ക് വികാര ശമനത്തിനായി വിവാഹം ഹലാലാക്കി തന്നിരിക്കുകയാണ് സ്വവർഗരതി പാടില്ലേ അത് ഹറാമാ
അല്ലാഹു ഇഷ്ടപ്പെടാത്തതാണ്. ലോകത്തെ നിങ്ങളല്ലാതെ ഈ തെറ്റൊരു ജനതയും ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഈ തെറ്റ് നിങ്ങൾ വർജിക്കണേ എന്ന ജനതയോട് ലൂത്ത് അലൈഹിസ്സലാം പറഞ്ഞു. ലൂത്ത് നബി അലൈഹിസ്സലാം ആ ജനതയോട് ആ തെറ്റില്ലെന്നവരോട് പിന്മാറാൻ പറഞ്ഞപ്പോൾ അവർ ലൂത്ത് നബി അലൈഹിസ്സലാമിനോട് പറഞ്ഞു, ലൂത്ത് നീ നിന്റെ പണിയെടുത്താൽ മതി, നീ ഞങ്ങളെ ഉപദേശിക്കാൻ വരണ്ട, നിന്നെ ഞങ്ങൾ എറിഞ്ഞാട്ടി ഓടിക്കുമടാ ലൂത്തേ, നീ ഞങ്ങളെ ഉപദേശിക്കണ്ടെന്ന് പറഞ്ഞു ലൂത്ത് നബി അലൈഹിസ്സലാമിനെതിരെ കയറാൻ തുടങ്ങുകയാണവർ. അപ്പോഴാ ഒരു വിധത്തിലും ആ ജനത തെറ്റിൽ നിന്ന് പിന്മാറാൻ സന്നദ്ധരല്ല എന്ന ഘട്ടം വന്നപ്പോഴാണ് അല്ലാഹു ആ ജനതയെ ശിക്ഷിക്കാൻ തീരുമാനിക്കുകയാണ്. അല്ലാഹു ശിക്ഷ അറിയിക്കാനായി രണ്ട് മലക്കുകളെ നിയോഗിക്കുകയാണ്. ആ മലക്കുകളതാ നേരെ ആദ്യമായി വന്നത് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ അടുത്താണ്. ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ അടുത്തേക്കാണ് ഈ മലക്കുകൾ ആദ്യമായി വന്നത്. ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ വീട്ടിൽ വന്ന് കയറി. പക്ഷേ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ മലക്കുകളാണെന്ന് മനസ്സിലായില്ല. ഇബ്രാഹിം നബി അലൈഹിസ്സലാം വല്ലാതെ അതിഥി സൽക്കാരം നടത്തുന്ന ആദിത്യ സൽക്കാര പ്രിയനായിരുന്ന ആളായിരുന്നു ഇബ്രാഹിം അലൈഹിസ്സലാം. അതിഥി സൽക്കാര പ്രിയനായിരുന്നു ഇബ്രാഹിം അലൈഹിസ്സലാം. വീട്ടിൽ രണ്ട് അതിഥികൾ വന്നപ്പോൾ മൃഗത്തെ അടുത്തു, നല്ല ഭക്ഷണം പാകം ചെയ്തു, ഭക്ഷണമെല്ലാം കൊണ്ടുപോയി വെച്ചിട്ട് അതിഥികളോട് പറഞ്ഞു ഭക്ഷണം കഴിക്കാൻ അവരെ ക്ഷണിച്ചു. പക്ഷെ അവർ ഭക്ഷണത്തിന്റെ മുമ്പിലിരുന്ന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാൻ തുടങ്ങി. അവർ പുഞ്ചിരി തൂങ്ങി ഇബ്രാഹിം അലൈഹിസ്സലാം അവരോട് ചോദിച്ചു, അലാ തഅകുലൂ, നിങ്ങൾ കഴിക്കുന്നില്ലയോ ഭക്ഷിക്കുന്നില്ലയോ? അപ്പോഴാണ് അവർ ഇബ്രാഹിം അലൈഹിസ്സലാമിനോട് പറഞ്ഞത്, ഞങ്ങൾ തിന്നുകയും കുടിക്കുകയും ചെയ്യാത്തവരാണ്. അപ്പോൾ ആ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് അവർ മലക്കുകളാണെന്ന് മനസ്സിലായത്. ഇബ്രാഹിം അലൈഹിസ്സലാമിനോട് ആ മലക്കുകൾ പറഞ്ഞു, ഇന്നാ നുബശ്ശിറുക ബിഗുലാം, നിങ്ങൾക്കൊരു കുട്ടി ഉണ്ടാകാൻ പോകുന്നുവെന്ന സന്തോഷവാർത്ത അറിയിക്കാൻ വന്നതാണ് ഞങ്ങൾ. ഇബ്രാഹിം അലൈഹിസ്സലാം ചോദിച്ചു, ഇപ്പോൾ ഞങ്ങൾക്ക് മക്കളോ? പ്രായമായില്ലേ? ഭാര്യ ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ ഭാര്യ ചോദിച്ചു, ഞങ്ങൾക്കിനി മക്കളുണ്ടാവുകയോ? മുടിയൊക്കെ നരച്ചു പോയില്ലേ? ക്ഷീണം ഞങ്ങളെ ബാധിച്ചില്ലയോ? അപ്പോഴാണ് ആ മലക്കുകൾ പറഞ്ഞത്, രാജാതിരാജനായ റബ്ബ് എല്ലാറ്റിനും കഴിവുള്ള ആളല്ലേ എന്ന്. ആ മലക്കുകൾ അതാ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാമിനെ മക്കളുണ്ടാകാൻ പോകുന്നുവെന്ന സന്തോഷവാർത്ത അറിയിച്ച് നേരെ ഈ മലക്കുകൾ പിന്നെ കടന്നുപോയത് മഹാനായ ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ നാട്ടിലേക്കാണ്. ഈ മലക്കുകൾ ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ നാട്ടിൽ ചെന്നു. ലൂത്ത് അലൈഹിസ്സലാമിന്റെ വീട്ടിലേക്ക് വരെ കയറുകയാണ്. നല്ല സുന്ദരന്മാരായ സുമുഖന്മാരായ ചെറുപ്പക്കാരുടെ കോലത്തിലാണ്, കൗമാരപ്രായക്കാരുടെ കോലത്തിലാണ് ഈ മലക്കുകൾ അലൈഹിസ്സലാമിന്റെ വീട്ടിലേക്ക് ചെന്നത്. അപ്പോൾ ഈ ജനത ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ വീടിന് ചുറ്റും കൂടി. അവർ പറഞ്ഞു, ലൂത്തേ, നിന്റെ വീട്ടിലേക്ക് രണ്ട് കൗമാര പ്രായക്കാര് കയറി വന്നിട്ടുണ്ടല്ലോ, നല്ല സുന്ദരന്മാരാണല്ലോ അവർ, അവരെ ഞങ്ങൾക്ക് വിട്ടുതരണം. ലൂത്ത് നബി അലൈഹിസ്സലാം ചോദിച്ചു, ജനതേ, നിങ്ങൾ എന്ത് വിഡ്ഢിത്തമാ പറയുന്നത്? അള്ളാഹുവിന്റെ ശിക്ഷ നിങ്ങൾക്ക് വരാൻ പോകുന്നുവെന്ന് മുന്നറിയിപ്പ് നൽകാൻ വന്ന മലക്കുകളാണവർ. അവർ പറഞ്ഞു, ലൂത്തേ, നീ എത്ര കാലമായടാ ഞങ്ങളെ ശിക്ഷ പറഞ്ഞ് പീഡിപ്പിക്കുന്നു, അവരെ ഇങ്ങോട്ട് വിട്ടതാ? ലൂത്ത് അലൈഹിസ്സലാം പറഞ്ഞു, അതെന്റെ അതിഥികള, വലാ തുഹ്സൂനി ഫീ ളൈഫീ, എന്റെ അതിഥികളുടെ കാര്യത്തിൽ നിങ്ങൾ എന്നെ വഷളാക്കരുത് എന്ന് ലൂത്ത് അലൈഹിസ്സലാം അവരോട് പറഞ്ഞു. അലൈസവീകും റജുലുൻ റഷീ, നിങ്ങളിൽ തന്റെ ഇടമുള്ള മനുഷ്യന്മാരാരുമില്ലേ? എന്റെ അതിഥികളുടെ കാര്യത്തിൽ നിങ്ങൾ എന്നെ വഷളാക്കരുത്. ലൂത്ത് അലൈഹിസ്സലാം അവരോട് കെഞ്ചി പറയുന്ന രംഗം ഖുർആൻ പറയുന്നുണ്ട്. മലക്കുകൾ ലൂത്ത് അലൈഹിസ്സലാമിനോട് പറഞ്ഞു, ലൂത്ത് നബി അലൈഹിസ്സലാമേ, ആ ജനതയെ വിട്ടേ, ഞങ്ങൾ നിങ്ങളെ ശിക്ഷ അറിയിക്കാൻ വന്ന ആളാണ്, ആളുകളാണ്, അതുകൊണ്ട് അവർ ശിക്ഷിക്കപ്പെടാൻ പോകുന്നു, അങ്ങയുടെ ജനത ശിക്ഷിക്കപ്പെടാൻ പോകാണ്. ലൂത്ത് നബി അലൈഹിസ്സലാമേ, അതുകൊണ്ട് അങ്ങയും അങ്ങയോട് വിശ്വസിച്ച ആളുകളെയും കൂട്ടിയിട്ട് അങ്ങേ നാട്ടിൽ നിന്ന് പുറത്തേക്ക് കടക്കണം ലൂത്ത് നബിയെ അലൈഹിസ്സലാം. മഹാനായ ലൂത്ത് നബി അലൈഹിസ്സലാം അതാ തന്റെ ജനതയും കൂട്ടിയിട്ട് പുറപ്പെടുകയാണ്. ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ ഭാര്യയും അവരോടൊപ്പം കൂടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ
ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ ഭാര്യ തമ്മാടികളോടൊപ്പമായിരുന്നു ഉണ്ടായിരുന്നത്. അല്ലാഹുവിന്റെ നിർദ്ദേശമുണ്ടായി, ലൂത്ത് നബി അലൈഹിസ്സലാമിനോട് നിങ്ങൾ ഈ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാനായി അങ്ങുമങ്ങയോട് വിശ്വസിച്ചവരും നേരെ നടന്നു പോകണേ. നടന്നു പോയാൽ പിന്നെ നടന്നു പോകുമ്പോൾ ഒരാളും തിരിഞ്ഞു നോക്കാൻ പാടില്ല. പക്ഷേ വഴിക്ക് വെച്ച് ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ ഭാര്യ തിരിഞ്ഞു നോക്കുകയാണ്. അങ്ങനെ അതാ ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ ഭാര്യ ശിക്ഷിക്കപ്പെട്ടവരിൽ പെട്ടു പോവുകയാണ്. ലൂത്ത് നബി അലൈഹിസ്സലാമും തന്റെ ജനതയും ആ പാതിരാവിൽ തന്നെ സദൂം എന്ന നാട് കടന്നു പോവുകയാണ്. പിറ്റേ ദിവസം പുലർച്ചയോട് അനുബന്ധമായത് അല്ലാഹുവിന്റെ ശിക്ഷ വരികയാണ്. അല്ലാഹുവിന്റെ കൽപ്പന വരുന്നു, മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വരുന്നു. തന്റെ ചരകതാ സദൂം എന്ന നാടിന്റെ താഴ്ഭാഗത്തേക്ക് ഇറക്കുകയാണ്. ജിബ്രീൽ അലൈഹിസ്സലാം തന്റെ ചരകിൽ സദൂം എന്ന പ്രദേശത്തെ എടുത്തു പൊക്കുകയാണ്. എന്നിട്ട് നേരെ മറിച്ചിടുകയാണ്. മുഗൾ ഭാഗം താഴ്ഭാഗവും താഴ്ഭാഗം മുഗൾ ഭാഗവുമാക്കി മാറ്റിക്കളഞ്ഞു. എന്റെ അല്ലാഹു പറഞ്ഞത് അങ്ങനെ അല്ലാഹു ആ നാടിനെ മറിച്ചിടുന്നതിന് മുമ്പായി മറിച്ചിടുന്നതിന് മുമ്പായി അവരുടെ തലക്ക് മീതെ അല്ലാഹു തീക്കട്ടകൾ കൊണ്ടെറിഞ്ഞു എന്ന് ഖുർആൻ. അവർക്ക് മേലെ മഴ വർഷിപ്പിച്ചോ, ഹിജാറത്തൻ കല്ലിന്റെ മഴകളായിരുന്നു അത്. സാധാരണയുള്ള കരിങ്കല്ലിന്റെ കഷ്ടങ്ങളല്ല, പിന്നെയോ ചുട്ടുപഴിപ്പിച്ചെടുത്ത ഈ കടലുകളുടെ മഴയായിരുന്നു അവർക്ക് തലമിക്ക് മീരെ അല്ലാഹു വർഷിപ്പിച്ചത്. അങ്ങനെയാണ് അവർ അല്ലാഹു കൊന്നുകളഞ്ഞത്. അല്ലാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ എന്നിട്ട് പറയാം, ഈ രീതിയിലുള്ള തെറ്റു ചെയ്യുന്ന ജനത ആരാണോ ആ ജനതയ്ക്ക് ഇത്തരത്തിലുള്ള ശിക്ഷയിൽ നിർഭയരില്ല എന്ന് പരിശുദ്ധ ഖുർആൻ. ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ ജനത ചെയ്ത തെറ്റ് ആവർത്തിക്കുന്ന ജനത ഈ ശിക്ഷ അല്ല മിനല്ലാലിമീന, ഇതേ രീതിയിലുള്ള അതിക്രമങ്ങൾ ചെയ്യുന്ന ആളുകൾക്ക് ബിബഈദ് അനതിവിദൂരമല്ല. ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ തെറ്റാ ജനത ചെയ്ത തെറ്റ് ആവർത്തിക്കുന്ന ജനത ആരാണോ അവർ ഇത്തരത്തിലുള്ള ശിക്ഷ പ്രതീക്ഷിച്ചു കഴിയണേ. അറിയില്ല, കഴിഞ്ഞ കൊല്ലം അതിന്റെ മുമ്പത്തല്ല കേട്ടോ, സുപ്രഭാതത്തിൽ ഒരു ഫീച്ചർ ഉണ്ടായി. ഇതേപോലെ ഏപ്രിൽ മെയ് മാസത്തിലെ സ്കൂൾ അവധി എടുക്കുകയാണ്. പെൺമക്കളെ ശ്രദ്ധിക്കുന്ന പോലെ ആൺമക്കളും ശ്രദ്ധിക്കണേ എന്ന് പറഞ്ഞായിരുന്നു ഫീച്ചർ. ഒരൊറ്റ കൊല്ലം കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട സ്വവർഗരതി കേസുകൾ മാത്രം 4000 ചില്ലാണ്. റിപ്പോർട്ട് ചെയ്യപ്പെട്ട കേസുകളാണ്, റിപ്പോർട്ട് ചെയ്യപ്പെടാത്തതോ അനവധിയാണ്. എന്തിനേറെ ഇന്ത്യ രാജ്യം പോലും സ്വവർഗ വിവാഹം അനുവദിക്കണം എന്ന് ഇന്ത്യ രാജ്യത്ത് പോലും ശബ്ദമുയർന്നിരിക്കുന്ന കാലഘട്ടമാണ്. ഒരു പുരുഷനെ പുരുഷനെ വിവാഹം ചെയ്യാൻ, സ്ത്രീക്ക് സ്ത്രീയെ വിവാഹം ചെയ്യാൻ, പല വിദേശ രാജ്യങ്ങളിലും പുരുഷനെ പുരുഷനെ വിവാഹം ചെയ്യാനുള്ള നിയമമുണ്ട്. അതേ നിയമം ഇന്ത്യ രാജ്യത്തും നടപ്പിൽ വരുത്തണമെന്ന് ശബ്ദമുയർന്നിരിക്കുന്ന കാലഘട്ടമാണല്ലോ. ഈ തെറ്റ് ചെയ്യുന്ന ആളുകൾ ലൂത്ത് നബി അലൈഹിസ്സലാമിന് വന്ന പോലെയുള്ള ശിക്ഷ പ്രതീക്ഷിച്ചു കൊള്ളട്ടെ എന്ന് അല്ലാഹു വിളിച്ചു പറയുകയാണ്. അപ്പൊ മേൽഭാഗത്ത് കൊണ്ട് മൈഭാഗത്ത് നിന്ന് തീ കനലുകൾ കൊണ്ടുള്ള ഏറ് പ്രതീക്ഷിക്കാവുന്നതാണ്. ചൂട് കൂടുന്നു, നമ്മൾ പരാതിപ്പെടാ, ചൂട് കൂടുന്നു, കടന്നുറങ്ങാൻ വയ്യ, മഴ ഇല്ലാതാവാ, മഴ പെയ്തിട്ടും തണുപ്പ് കിട്ടുന്നില്ല, മഴ കുറയുന്നു എന്ന് കണ്ടപ്പോഴാണല്ലോ ചില ആളുകൾ പറഞ്ഞത് ഉത്തരവാദിത്തപ്പെട്ടവർ. അങ്ങനെയെങ്കിൽ കൃത്രിമമായി പെയ്യിപ്പിക്കേണ്ടി വരും. കൃത്രിമമായി പെയ്യിപ്പിക്കണമെങ്കിലും മേഘം വേണ്ടേ?
മനുഷ്യമാരെ കൃത്യമമായ മഴ പെയ്യിപ്പിക്കണമെങ്കിലും മേഘം വേണ്ടേ? മേഘം എവിടെ? H2O രണ്ട് ഹൈഡ്രജനും ഒരു ഓക്സിജനും ചേർന്നാൽ വെള്ളമുണ്ടാകുമെന്ന തിയറി പറയാനില്ലാതെ ഒരു തുള്ളി വെള്ളമുണ്ടാക്കാൻ ലോകമേ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ? അൻതും മൻസൽതുമോഹു മിനൽ മുസിൻ അം നഹ്നുൽ മുൻസിലോ? നിങ്ങളാണോ ആകാശത്ത് നിന്ന് മഴ പെയ്യിപ്പിക്കുന്നത്, അതോ നമ്മളാണോ എന്ന അള്ളാഹുവിന്റെ ചോദ്യം ഉയരുകയാണ്. അപകടത്തിന്റെ ദുസ്സൂചനയാണ്. ഒരു പക്ഷേ ഞാൻ ഇത് പറയുമ്പോൾ നിങ്ങൾക്ക് തോന്നിയേക്കാം അതൊക്കെ ഇനി ഏത് അന്ധകാലത്ത് വരാനാണെന്ന് തോന്നിയേക്കാം. ചരിത്രങ്ങളൊക്കെ പറഞ്ഞു തന്നത് ഈ തെറ്റി ഉമ്മത്തിൽ ആവർത്തിക്കപ്പെട്ടാൽ ശിക്ഷ പ്രതീക്ഷിക്കാമെന്ന് ഹബീബായി നബിയുന റസൂലുള്ളാഹി. ബക്കറ്റ് എന്തിനാ നിങ്ങൾക്കറിയോ? ബക്കറ്റ് എന്തിനാ? തങ്ങള നാടിന്റെ അടുത്തല്ലേ ബക്കറ്റ്? എന്തിനാ? ഞാൻ ഒരു സ്ഥലത്ത് ചോദിച്ചപ്പോ അതെ അതില് വല്ല ചില്ലറി ഉണ്ട് ഇങ്ങോട്ട് എടുക്കാനാണ്. അപ്പൊ നിങ്ങളെല്ലാരും അതിൽ കിട്ടുകയും ചെയ്യണ്ടേ? ഇത് ഉഖറവിയായ ലോകത്തേക്കുള്ള ATM ആ, അങ്ങോട്ടുള്ളതാണ്, ഇങ്ങോട്ട് എടുക്കാൻ പാടില്ല, അങ്ങോട്ടില്ല. അപ്പൊ നിങ്ങളുള്ളതൊക്കെയാണ് കൊടുത്താളി, ചിലപ്പോ അവസാനത്ത് കൊടുക്കലാവൂ. ആർക്കറിയാം ഇനിയൊരു സദക്ക വരെ ഞാൻ ജീവിക്കും എന്ന് പറയാൻ പറ്റുന്ന ഒരു മനുഷ്യനെന്ന് കൈവയ്ക്കാൻ അടുത്ത ഒരു സദക്ക കൂടെ ചെയ്യാൻ ഞാൻ ജീവിക്കുമെന്ന് പറയാൻ പറ്റാവുന്ന ഒരാളെന്ന് കൈപ്പൊക്കൂ. ചിലപ്പോ നമ്മൾ ഈ ചെയ്തു പോണ സദക്ക അവസാനത്തെ സദക്കയാവാനും സാധ്യതയുണ്ട്. ഓരോ അമലും അങ്ങനെ ചെയ്യേണ്ടതായി പറഞ്ഞു. നീ നിസ്കരിക്കുകയാണോ? ഇതിന്റെ അവസാനത്തെ നിസ്കാരം, ഇതിന്റെ അവസാനത്തെ അങ്ങനെ നിസ്കരിച്ചുകയാണെങ്കിൽ നാളെ മുതൽ ഏത് നിസ്കാരത്തിലും അല്ലാ എന്നുള്ള ഓർമ്മ കിട്ടും. ഇതോം വിചാരിക്കണം, എന്താ സാരില്ല, പത്തൊല്ലം കഴിഞ്ഞ് ഉമ്രക്കൊക്കെ പോയിട്ട് അന്ന് തുടങ്ങാൻ ശരിക്കുള്ള നിസ്കാരം. ഇതൊക്കെ പോരാ അഡ്ജസ്റ്റ്മെന്റ് നിസ്കാരമാണ്. ഓരോ അമലും അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഈ ഇരിക്കുന്ന കൂട്ടത്തിൽ അടുത്ത് ഈ നാട്ടിൽ നിന്നടുത്ത് മയ്യത്തുകെട്ടിലാകുന്ന വാഹനം കയറാനുള്ള ആളാരാണെന്ന് പറഞ്ഞു തരാമോ? പറയാൻ പറ്റുമോ? പറ്റൂല. അതില് വയസ്സിന്റെ വ്യത്യാസമൊന്നുമില്ല. ചിലപ്പോ 5 വയസ്സാ കുട്ടിയാവും, ചിലപ്പോ 12 വയസ്സുള്ള പൊന്നമോനാവും, ചിലപ്പോ 24 വയസ്സുള്ള ചെറുപ്പക്കാരനാവും. നാളെ അങ്ങനെ ബൈക്ക് ഓട്ടി പോകുമ്പോ നടുറൂട്ടിൽ കിടന്ന് മരിക്കാൻ അള്ളാഹു തീരുമാനിച്ച വല്ലവരും നമ്മളെ കൂട്ടത്തിലുണ്ടെന്ന് അറിയില്ല. അള്ളാഹു അത്തരം വിധികളിൽ നമ്മളെ രക്ഷപ്പെടുത്തട്ടെ. ഞങ്ങൾ ചെയ്യുന്ന ദാനധർമ്മം അല്ലാഹുവേ അപകട മരണത്തിൽ നിന്നുള്ള കാവലാക്കണേ അല്ലാ, മോശപ്പെട്ട മരണത്തിൽ നിന്നുള്ള രക്ഷയാക്കണേ റബ്ബേ, ആരോഗ്യത്തോടെയുള്ള ദീർഘായുസ്സിന് കാരണമാക്കണേ റബ്ബേ. ഞാനൊരു അല്പസമയം കൂടെ പറഞ്ഞു ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇന്നലെ വയലറിഞ്ഞ് ശരിക്കൊരു ഉറങ്ങാൻ പറ്റി ഒരു അവസരം ഉണ്ടായില്ല. പിന്നെ രാവിലെ മുതൽ നീച്ചു തുടങ്ങിയ യാത്ര, അതുകൊണ്ടൊരു ദീർഘമായ സമയം നമ്മൾ പ്രസംഗിക്കുന്നില്ല. അല്ലാഹു ഇനിയും കാണാനും ഒന്നിക്കാനും റബ്ബ് തൗഫീക് ചെയ്യുമാറാകട്ടെ. ഹബീബായി നബിയുന റസൂലുള്ളാഹി, നീ ശ്രദ്ധിക്കണേ, പുണ്യ നബി പറയാ സയ്യിദത്തിന ഉമ്മു സലമ ബിവി റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീത, ഉമ്മു സലമ ബിവി റളിയല്ലാഹു അൻഹ ആരാ? ഹബീബായി റസൂലുള്ളാഹിന്റെ ഭാര്യയാണ്. റസൂലുള്ളാഹിന്റെ ഭാര്യമാരെ കുറിച്ച് ഖുർആൻ പറഞ്ഞതോ, ഉമ്മമാരാണെന്ന് ഖുർആൻ. ഉമ്മു സലമ ബിവി റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുകയാണ്, അൻ ഉമ്മി സലമ റളിയല്ലാഹു അൻഹ അന്നഹ ഖാലത് ഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇദാ ലഹറസു ഫിൽ അർദ്, ഭൂമിയിൽ ദുരാചാരങ്ങൾ വർദ്ധിച്ചാൽ, ശ്രദ്ധിക്കണേ, ഭൂമിയിൽ ദുരാചാരങ്ങൾ വർദ്ധിച്ചാൽ, നല്ലോ കേട്ടോ എന്റെ പങ്കന്മാരെ കേട്ടോളോ,
എന്റെ യുവതികളായ സഹോദരിമാരെ ഇത്താത്തമാരെ കേട്ടോളോ, എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരെ കേട്ടോളോ, ഇക്കമാരെ കൊച്ചനുജന്മാരെ കേട്ടോളോ, ഇദാ ലഹറസൂ ഫിൽ അർ ദുരാചാരങ്ങൾ ഭൂമിയിൽ വ്യാപകമാകാൻ തുടങ്ങിയാൽ അൻസലല്ലാഹു ബസ്ഹു ബി അഹ്ലിൽ അർ സദാചാരങ്ങൾക്ക് പകരം ദുരാചാരങ്ങൾ ഭൂമിയിൽ വ്യാപകമാകാൻ തുടങ്ങിയാൽ അൻസലല്ലാഹു ബസ്ഹു ബി അഹ്ലിൽ അർ അല്ലാഹു തന്റെ ശിക്ഷ ഭൂമിയിലേക്ക് ഇറക്കുന്നതാണ്. അൻസല അൻസലന നസല എന്നാണ് ഇറങ്ങി, താഴത്തേക്ക് വരുന്നതിനെ ഇറങ്ങാന്ന് പറയും, ഇറങ്ങാ ഇറക്ക, താഴത്തേക്ക് വരുന്നതിനെ പറയാം, മുകളിലേക്ക് പോകുന്നതിന് പറ പൊങ്ങുക, ഉയരുക, ഉയർത്തുക എന്നാണ്. റഫഅ ഇർതഫ എന്നൊക്കെയാണ് അറബിയിൽ പറയാ. അൻസലല്ലാഹ നല്ലോ കേൾക്കണേ നിങ്ങൾ, ഭൂമിയിൽ മനുഷ്യർ ദുരാചാരങ്ങൾ മനുഷ്യർക്കിടയിൽ വ്യാപിക്കാൻ തുടങ്ങിയാൽ അൻസലല്ലാഹു ബഅസഹു ബി അഹ്ലിൽ അർ അല്ലാഹു ഭൂമിയിലേക്ക് തന്റെ ശിക്ഷ ഇറക്കുന്നതാണ്. മഹാനായ നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത് പറഞ്ഞപ്പോൾ അല്ലാഹുവിന്റെ ഹബീബിന്റെ സ്വഹാബികൾ ചോദിച്ചു, അല്ലാഹുവിന്റെ പ്രിയപ്പെട്ട ഹബീബിന്റെ ഭാര്യ ഉമ്മു സലമ ബിവി റളിയല്ലാഹു അൻഹ പറയാ, ഖുൽതു ഞാൻ റസൂലുള്ളാഹിനോട് ചോദിച്ചു, യാ റസൂലുള്ളാഹ വഇൻ കാന ഫീഹിം സ്വാലിഹാ, അല്ലാഹുവിന്റെ ഹബീബേ സ്വാലിഹീങ്ങളായ മനുഷ്യർ ജീവിച്ചിരിക്കുന്ന കാലമാണെങ്കിലോ നബിയേ, അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞു വൈങ്കാന ഫീഹിം സ്വാലിഹോൻ, അവർക്കിടയിൽ സ്വാലിഹീങ്ങളായി മനുഷ്യർ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിലും യസീബുഹും മാ അസ്വാബന്നാസ് ജനങ്ങളെ ബാധിക്കുന്ന ശിക്ഷ അവരെയും ബാധിക്കുന്നതാണ്. തുമ്മയുർജൗന ഇലാ റഹ്മത്തില്ലാ, പിന്നെ അവർ അല്ലാഹുവിന്റെ റഹ്മത്തിലേക്ക് മടക്കപ്പെടുന്നവരാണെന്ന് നബിയുന റസൂലുള്ളാഹി റസൂലുള്ളാഹിനോട് ചോദിച്ചു, ഹബീബ് നബി അന്ന് സ്വാലിഹീങ്ങൾ ജീവിച്ചിരിക്കുന്നവരാണെങ്കിലോ, റസൂൽ പറഞ്ഞു സ്വാലിഹീങ്ങൾ ജീവിച്ചിരിക്കുകയാണെങ്കിലും ഈ തമ്മാടിത്തരം ചെയ്ത ആളുകളുടെ തമ്മാടിത്തരം മുഖേന അള്ളാഹു ഇറക്കണ ശിക്ഷയിൽ സ്വാലിഹീങ്ങളും പെടും. എന്താ പറഞ്ഞത്? ഞാൻ ഏറെ വിശദീകരിക്കുന്നൊന്നുമില്ലേ, ഒരു ഒരു മണിക്കൂർ 25 മിനിറ്റ് വരെ എനിക്ക് ചെറിയൊരു ഹിൻസ് തന്നെ കേട്ടോ, അല്ലെങ്കിൽ അങ്ങനെ നീണ്ടുപോകും കേട്ടോ. നിങ്ങളെ ഏൽപ്പിച്ച് അപ്പോൾ വാച്ചിക്ക് നോക്കണം, ഉസ്താവ് പറഞ്ഞുതരും. എൻ്റെ അടുത്ത് വാച്ച് ഇല്ലാത്തതുകൊണ്ട് ഞാൻ മൊബൈലാണ് നോക്കുക, വാച്ച് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ആരും വാച്ച് കൊണ്ടുവന്നല്ലേ, എൻ്റെ അടുത്തുള്ള വാച്ചൊക്കെ ഇടം വെച്ച് മറന്നു പോകും, അതുകൊണ്ട് വാച്ച് ആരും തിരികെ ചെയ്യണ്ട, സമയം നോക്കലൊക്കെ മൊബൈലും ഉണ്ടാകും, അത് വണ്ടിയിൽ വെച്ച് മറന്നു പോയാൽ നിങ്ങൾ ആരെയും പറഞ്ഞെന്നാലും മതിയല്ലോ. 10:30 ഇഷ്ടാരെ നിർത്താനായി നിർത്താലോ. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഖബൂൽ ചെയ്യുമാറാകട്ടെ. ഞാനിത് ദീർഘമായി പറയുന്നില്ല, പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് ദീർഘമായി സംസാരിക്കുന്നുണ്ട്, സമയമില്ലാത്തത് കൊണ്ട് ആ ഒരു ദീർഘമായ ചർച്ച നമ്മൾ ആഗ്രഹിക്കാത്തതും. അല്ലാഹുവിന്റെ ഹബീബ് പറയാൻ, സദാചാരങ്ങൾക്ക് പകരം ദുരാചാരങ്ങൾ എന്റെ ഉമ്മത്തിന് പിടികൂടിയാൽ അപ്പോഴാണ് അള്ളാഹ് മേൽഭാഗത്തു നിന്ന് ശിക്ഷ ഇറക്കുക. മേൽഭാഗത്തു നിന്ന് ശിക്ഷ ഇറക്കുക, മഴ ഇല്ലാതാവുക, ചൂട് കൂടുക, ഒരു അസ്വസ്ഥത ഉണ്ടാവുക, ഇതൊക്കെ അപ്പോഴുണ്ടാവുക. സദാചാരങ്ങൾക്ക് പകരം ദുരാചാരങ്ങൾ എന്റെ ഉമ്മത്തിനെ പിടികൂടിയാൽ എത്ര ഞാൻ നേരം വെളുക്കുന്നതിനെ വേദം പറഞ്ഞാലും തീരൂല. നേരം പുലരുന്നവരെ, പണ്ടൊക്കെ കല്യാണത്തിന് മനുഷ്യന്മാരെ മാന്യമായി ക്ഷണിക്കലാണ് അല്ലേ, അല്ലേ ഞങ്ങൾ മിണ്ടാത്ത അല്ലേ, വീട്ടിൽ പോയിട്ട് മാന്യമായി ക്ഷണിക്കുന്നുണ്ട്, മോൻ്റെ കല്യാണം 24-ാം തീയതി നിങ്ങൾ വരണം, കുടുംബസമേതം വരണം, ഓലെന്തേ വെള്ളമൊക്കെ കൊടുക്കും, കുടിച്ചിട്ട് പോകും. എന്നാ മാന്യമായല്ല ക്ഷണിക്കണത്, മഹോ മോശമായി. അനൗൺസ്മെന്റ്, വിവാഹത്തിന്റെ ക്ഷണം പോലും അനൗൺസ്മെന്റ്. മനസ്സിലായില്ലേ? ഇന്നാലിന്ന ജമീല താത്താന്റെയും കാദറാജിയുടെയും, ആ കാദറാജിക്കും വിശദീകരണം ഉണ്ടാവും, ജമീല താത്താക്കും വിശദീകരണം ഉണ്ടാവും. മകൻ ഡേഷ്, നമ്മളെ ഡേഷ് വിവാഹിതനാവുകയാണ്. വിവാഹിതനാകുന്ന വരനെക്കുറിച്ച് നിങ്ങൾക്കറിയണ്ടേ? പണ്ട് അബൂബക്കർ ഗാജിയുടെ തെങ്ങും തോട്ടത്തിൽ നിന്ന് പത്തളന്നി വിളിച്ച് കട്ടുകുടിച്ച ഒരു മനുഷ്യനെ കുറിച്ച് പരിചയപ്പെടുത്തുക,
ഓനോന്റെ ജീവിതത്തിൽ കഴിഞ്ഞ കാലത്ത് എന്തൊക്കെ തെണ്ടിത്തരം ചെയ്തിട്ടുണ്ടോ ആ മുഴുവൻ സമൂഹത്തിന് മുമ്പിൽ വിളിച്ചു പറയാ. ആരടാ ഈ സംസ്കാരം നിന്നെ പഠിപ്പിച്ചത്? ആരടാ നിന്നെ ഈ സംസ്കാരം പഠിപ്പിച്ചത്? الذين يتبعون الرسول النبي الأمي الذي يجدونه مكتوبا عندهم في التوراة والإنجيل يأمرهم بالمعروف وينهاهم عن المنكر ويحل لهم الطيبات ويحرم عليهم الخبائث ويضع عنهم مصرهم والأغلال التي كانت عليهم. എല്ലാ തിന്മകളും കുഴിച്ചു മൂടാൻ വന്ന ഹബീബാണ് നിന്റെ ഹബീബെന്ന്. നമ്മൾ ആ ഹബീബിന്റെ ഉമ്മത്തായോ? ഒരാളുടെ തിന്മ ഏറ്റു പറയണമെന്നാണോ റസൂലുള്ള പറഞ്ഞത്? ഒരാളുടെ തിന്മയാണോ നിങ്ങൾ മറച്ചു വെക്കണം, നന്മയെ നിങ്ങൾ പറയാവോ, തിന്മ നിങ്ങൾ പരസ്യപ്പെടുത്തരുത്. ഒരു പുതിയ ആപ്പിളയാകാൻ പോകുന്നവൻ കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്ത എല്ലാ തമ്മാടിത്തരങ്ങളും വിളിച്ചു പറയാ. എന്നിട്ട് ഓന്റെ കല്യാണത്തിന് നിങ്ങൾ വരണം എന്ന് ക്ഷണിക്ക. ഞാനിപ്പോ ഒരു ചെറിയ സംഗതി പറഞ്ഞാ ബാക്കി നിങ്ങൾക്ക് അറിയാം. എനിക്ക് പിന്നെ സമൂഹത്തിലുള്ള നിങ്ങളിടയിൽ നടക്കണ അല്ലെങ്കിൽ വിനിച്ചു പിന്നെ യൗവനത്തിനിടയിൽ നടക്കുന്ന എല്ലാ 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 അവസ്ഥയും അതുപോലെ ടച്ച് ചെയ്ത് പറഞ്ഞു തരാൻ ചിലപ്പോൾ എനിക്ക് കഴിഞ്ഞോളന്നില്ല. ഞാൻ ഇപ്പൊ അടുത്ത് കേട്ടൊരു അനൗൺസ്മെന്റാണ്, കല്യാണത്തിന് ക്ഷണിക്കുക. എല്ലാ തമ്മാടിത്തരും വിളിച്ചു പറഞ്ഞിട്ട് ഒരിക്കൽ ഞാനൊരു വിവാഹത്തിന് പോയി. വിവാഹത്തിന് പോയപ്പോ വിവാഹ പന്തലിന്റെ മുമ്പിൽ തന്നെ വലിയൊരു ബോർഡ് കല്യാണം കേൾക്കണോണ്ട് ഒരു ഫോട്ടോ ഒക്കെ കൊടുത്തിട്ട് ഓ പഴയ കാലം മുതൽ എന്തൊക്കെയാണോ ചെയ്ത് അത് മുഴുവൻ നാട്ടുകാരറിയാത്ത മുഴുവനും ഇത് എഴുതി വെച്ചിട്ടുണ്ട്. ഇതാ സംസ്കാരം. ഇതെന്റെയും നിങ്ങളെയും സംസ്കാരമാണോ? കബീനോ ജവാ മുസ്ലിം തദബ്ബുർ ബീ കിയാ തൂനെ വോ തു ക്യാ ഘർ ദോന്താ തു ജിസ്കാ ഹേ വോ ക്യാ ഘർ ദോന്താ തു ജിസ്കാ ഹേ ഏക ടോട്ടാ ഹുവാ താരാ തമദ്ദുന്നാ ഫരിൻ ഖല്ലാഖേ ആയിനേ ജഹാൻദാരി വോ സഹറായേ അറബ് യഅനേ ശുതർബാനോ ഗഗഹവാരാ ഗവാദി ഹംന ജോ അസ്ലാ ഫസേ മേ റാത് പായി തീ തുറയ്യാ സേ ജമീൻ പർ ആസ്മാൻ ചെറുപ്പക്കാരാ യുവാവേ എന്റെ സഹോദര നീ ആലോചിച്ചിട്ടുണ്ടോ? നിന്റെ പൂർവികന്മാർ ആരായിരുന്നുവെന്ന് നിനക്കറിയുമോ? ആരായിരുന്നു നിന്റെ പൂർവികന്മാർ എന്ന് നിനക്കറിയുമോ? സംസ്കാരശൂന്യമായിരുന്ന സംസ്കാരങ്ങൾ മുഴുവൻ കുളിച്ചുമൂടി സുന്ദരമായ ഇസ്ലാമിന്റെ സംസ്കാരം ലോകത്തിൽ നിലനിർത്താൻ വേണ്ടി കഠിനാധ്വാനം ചെയ്തവരാ നിന്റെ പൂർവികന്മാർ. നീ അതൊരൊറ്റ സെക്കൻഡ് കൊണ്ട് അല്ലാഹുവിന്റെ ഭൂമിയിലേക്ക് ചവിട്ടി താഴ്ത്തുകയോ? ഒട്ടകപ്പുറത്ത് കയറിപ്പോയിട്ട് അല്ലാഹുവിന്റെ ദീനിന്റെ സംസ്കാരം ലോകത്ത് വ്യാപിപ്പിക്കാൻ കഠിനാധ്വാനം ചെയ്തവരാണവർ. നീയോ നിന്റെ ജീവിതം കൊണ്ട് ഇസ്ലാമിന്റെ സംസ്കാരം കുഴിച്ചുമൂടുക. സദാചാരങ്ങൾക്ക് പകരം ദുരാചാരങ്ങൾ എല്ലാ വിഷയത്തിലും. ഞാൻ ഏ ടു സെഡ് അതേ പറഞ്ഞു നേരം വെളുക്കുന്നതേ പറഞ്ഞാൽ തീരാത്ത വേല ഈ വേല. ഈ ഒരൊറ്റ ഹദീസിന്റെ കഷ്ടം അങ്ങനെയാണ് എല്ലാ രീതിയിലും നമ്മുടെ സംസ്കാരം മാറിയില്ലേ? അല്ലാഹുവിന്റെ പരിശുദ്ധമായ ദീനിന്റെ സംസ്കാരം നമ്മൾ മാറ്റിവെച്ചില്ലേ? വേഷവിധാനങ്ങളിൽ മാറിയില്ലേ? വേഷവിധാനങ്ങളിൽ അല്ലേ? തല മുതൽ കാലുവരെ ഒന്ന് ഓടിച്ചു നോക്ക് നിങ്ങൾ. എല്ലാത്തിലും ചെറുപ്പക്കാരൊക്കെ മുടി കാണാ ഇവിടൊക്കെ അങ്ങോട്ട് പഠിച്ചിട്ടുണ്ടാവും. എന്നെന്താ പേര്? ഇവിടെ മാത്രം നിർത്തിയിട്ടുണ്ടാവും. എന്താ എന്റെ പേര്? ഇവിടെ മാത്രം അപ്പൊ ഞാൻ കാണാത്ത നോക്കുമ്പോരും കാണില്ല. എന്താ എന്റെ പേര്? നിങ്ങളെന്താ മുണ്ടാത്ത? എന്താ എന്റെ പേര്? നിങ്ങളെ നാട്ടിലില്ലാത്തതുകൊണ്ട് അങ്ങൾക്ക് അറിയാത്തത്. നിങ്ങൾക്ക് മനസ്സിലാവാത്തത് അല്ലാഹുവിന്റെ ഹബീബ് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിനെ പറഞ്ഞു തന്നത് ഖസ്അ എന്നാണ്. ഖസ്അ എന്നാ
ഒരു ഭാഗത്തെ മുടിയൊക്കെ കളയാ, ഒരു ഭാഗത്തെ മുടി ഇങ്ങനെ വെക്ക, തലയുടെ ഒരു ഭാഗം കളയുക, മറുഭാഗത്തെ മുടി എങ്ങനെ വിട്ടേക്കുക. ഹബീബായി നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ അല്ലാഹുവിന്റെ ഹബീബ് ഒരു കൊച്ചുമോനെ കണ്ടു. ആ മകന്റെ മുടി ഇങ്ങനെയാണ്. അല്ലാഹുവിന്റെ ഹബീബ് ആ പൊന്നമോനെ വിളിച്ചിട്ട് പറഞ്ഞ, മോനെ ഇങ്ങനെ ചെയ്യരുത്, പൊന്നമോനെ നീ ഒന്നുകിൽ തലമുടി മുഴുവൻ വടിച്ചു കളഞ്ഞേ, അതല്ല നീ മുടി വളർത്തുകയാണെങ്കിൽ തലമുടി മുഴുവനായി വളർത്തിയേക്ക് പൊന്നമോനെ. ഇത് എന്റെ സംസ്കാരമല്ല പൊന്നമോനെ. അതുകൊണ്ട് പൊന്നമോനെ ഇനി മുതൽ നീ അങ്ങനെ ചെയ്യരുത് മോനെ എന്ന് ഹബീബായി നബിയുനാ റസൂലുള്ളാഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഈ സംഭവം റിയാദു സ്വാലിഹീൻ മഹാനായ ഇമാം നവവി തങ്ങൾ ആ ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്. എല്ലാ രീതിയിലും ഇദാ അല്ലാഹ റസൂഉ ഫിൽ അർദ് ദുരാചാരങ്ങൾ കയറി വരാ, സദാചാരങ്ങൾക്ക് പകരം ദുരാചാരങ്ങൾ. പണ്ടത്തെ കാലത്തൊക്കെ പുതിയാപ്പള വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് എന്താ ചെയ്യലറിങ്ങളെ, പള്ളിയിലെ ഉസ്താദ് വരും, ആ ബാങ്ക് കൊടുക്കണ ഉസ്താദ് ഇല്ലേ, അഞ്ചു നേരം നമ്മക്ക് കണ്ണെ പിടിച്ചോളണമൊന്നുമില്ല, പക്ഷെ സ്വർഗത്തിന്റെ ആൾക്കാരെ പോലെ ഏഴു കൊല്ലം ഒരാൾ ബാങ്ക് കൊടുത്താൽ ഫലഹുൽ ജന്ന, അയാൾക്ക് സ്വർഗമുണ്ടെന്ന് നബിയുനാ റസൂലുള്ളാഹി പറഞ്ഞു. ഏഴു കൊല്ലം ഒരാൾ ബാങ്ക് കൊടുത്താൽ സ്വർഗമുണ്ട്. പത്ത് കൊല്ലം ഒരാൾ ഈ സാധനം കിട്ടാനില്ല, കമ്പനിയിൽ പുതിയ പ്രൊഡക്ഷൻ ഇല്ല, ഉള്ളതൊക്കെട്ടും മാറ്റിയിടുക. കാരണം എന്താ, ആര് ഈ പണിക്ക് ആര് മോശം പണിയിട്ട സംഭവം കാണാൻ അള്ളാന്റെ പള്ളിയിൽ വാങ്ങി വിളിക്കണതേ. അല്ലാഹുവിന്റെ പള്ളി എന്നോട് ബന്ധപ്പെട്ട ഒരാൾ ഒരിക്കൽ എന്നോട് സാറേ ഇന്നലെ ഞാൻ ടെൻഷനായ ദിവസമാണ്, ഞാൻ ചോദിച്ചത് എന്താ, എന്നോട് എൻ്റെ ഭാര്യ എന്നോട് പറഞ്ഞു നിങ്ങൾ ആ പള്ളിയിലെ മുക്കരി പണി നിർത്തിക്കാളി, മദ്രസയിലെ പണി മതി. അപ്പൊ ഇയാൾ പറയാം, ഞാൻ ഓളോട് ചോദിച്ച എന്താ, ഓൾ എന്നോട് പറഞ്ഞു ഞാൻ ഇന്നലെ കല്യാണത്തിന് പോയപ്പോ കല്യാണ പന്തലിൽ ഒരു മനുഷ്യൻ പറയാണ് അവിടെയുള്ള ആൾക്കാർ, പിന്നെ ആ മുക്കരിന്റെ ഓളെടുത്ത് ആ മുക്കരിന്റെ ഒക്കെ ചോറ് കൊടുക്ക്, ആ മുക്കരിന്റെ ഒക്കെ വെള്ളം കൊടുക്ക്, ആ മുക്കരിന്റെ ഒക്കെ കയ്യകം വെള്ളം കൊടുക്ക്. പിന്നെ ഞാൻ മനുഷ്യന്റെ ഇടയിൽ ഒരു വഷളായി പോയി, മുക്കരി മുക്കരി മുക്കരിന്റെ ഓള് മുക്കരിന്റെ ഓള് മുക്കരിന്റെ ഓള്. അതുകൊണ്ട് പള്ളിയിലെ പണി നിങ്ങൾ എടുക്കണ്ട, ബാങ്ക് കൊടുക്കുന്ന പണി വേണ്ട, നിങ്ങൾ മദ്രസയിലെ പണിയെടുത്താൽ മതി. 12 കൊല്ലം ഒരാൾ ബാങ്ക് കൊടുത്താൽ വജബത്തിൽ ഹുൽ ജന്ന, അയാൾക്ക് സ്വർഗം ഉറപ്പെന്ന് നബിയുനാ റസൂലുള്ളാഹി. നമ്മക്ക് കണ്ണു പിടിച്ചോളണമെന്നില്ല, മണ്ട ആ മനുഷ്യന്മാരെ വിളിച്ചോടുന്നിട്ട് പോലെ അൽ ഫാത്തിഹ ഫാത്തിഹ വിളിക്കും. എല്ലാവരും കൂടി ഇന്നിട്ട് ഒന്ന് ദ്വാർക്കും പഠിച്ചോനെ, ഞങ്ങളെ സുഹൃത്തുതാ പോവാണ് റബ്ബേ, ഓൻ കുടുംബജീവിതത്തിൽ കിടക്കാം, ഓൻ്റെ ജീവിതം നന്നാക്കി കൊടുക്ക റബ്ബേ, സന്തോഷാക്കി കൊടുക്കണേ. എല്ലാവരും ആമീൻ പറയും. നമ്മുടെ ഓൻ ഇറങ്ങിപ്പോവും. ഇന്നോ ഇന്ന് മുസ്ലിംകാർ വിളിക്കലൊന്നുമില്ല, ഇന്ന് പാടക്കത്തിന് തീ കൊടുക്കണേ. അട്ടപ്പട്ടപ്പട്ടപ്പട്ട ചണ്ട കുട്ടിയിട്ട് ചെല്ല, ഭാര്യ വീട്ടിക്ക് കയറി ചെല്ലുമ്പോഴോ ബബിൾ സ്പ്രേ പൊട്ടിച്ചെറിയുക. ആരെ മേത്ത, അമ്മോഷന്റെ മേത്തക്ക് വരെ. പാവം 18 വയസ്സ് വരെ കണ്ണിന്റെ ഹിമവട്ടാതൊരു കുട്ടീനെ നോക്കി വളർത്തി 50 സ്വർണ്ണാഭരണങ്ങൾ ആ കുഞ്ഞുമോരുടെ കഴുത്തിലും കാതിലും വാങ്ങിച്ചിട്ട് കൊടുത്തു. എന്നിട്ട് ഈ പൊന്നമോളെ വേറൊരുത്തന് പിടിച്ചു കൊടുക്കുക. ഞാനൊരിക്കൽ നിക്കാഹ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു വാപ്പണ്ട് ഇങ്ങനെ കരയണ്, ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോ ഒരു വാപ്പന്റെ കണ്ണ്, ആ വാപ്പന്റെ കണ്ണ് കണ്ണീർ ഇങ്ങനെ ഒറ്റ. പിങ്ക് തോന്നി ഇയാൾക്ക് എന്തോ സാമ്പത്തിക പ്രയാസമുണ്ട്. നിക്കാഹ് കഴിഞ്ഞപ്പോൾ ഞാൻ അയാളെ വിളിച്ചു കൊണ്ടുപോയിട്ട് ചോദിച്ചു, ഞങ്ങൾ കരഞ്ഞ് എന്താ സ്വർണ്ണൊക്കാത്ത പ്രശ്നമുണ്ടോ, പൈസയുടെ പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചപ്പോ അയാൾ എന്നോട് പറഞ്ഞു, ഇല്ല ഉസ്താദേ, എനിക്കാകെ 3 മക്കളാണ്, 2 ആൺമക്കളും ഒരു മോളുമാ ഉള്ളത്. ഒരു മോളും 2 ആൺകുട്ടികളും. ഈ മകൾക്ക് വേണ്ടിയുള്ള സ്വർണം ഞാൻ നേരത്തെ വാങ്ങി വെച്ചിട്ടുണ്ട്, ഇവൾക്ക് വേണ്ട അറ ഞാൻ ഒരു കൊല്ലം മുമ്പേ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ചോദിച്ചു പിന്നെന്തിനാ ഞങ്ങൾ കരഞ്ഞത്. ചെറുപ്പക്കാരെ ചിന്തിക്കണേ, പിന്നെന്തിനാങ്ങൾ. ചില മനുഷ്യന്മാരുണ്ട് കല്യാണം കഴിഞ്ഞിട്ട് വെറുതെ ഓളെ ടെൻഷനാക്കും, ഓളെ വാപ്പാനിമ്മാനും ടെൻഷനാക്കും, കടന്നുറങ്ങാനൊരു സ്വീര്യം കൊടുക്കൂല. ഇതൊന്നും നല്ല പണിയല്ലേ,
ഇതൊന്നും നല്ല പണിയല്ലേ. ഇയാളെന്നോട് പറയാണ് ഉസ്താൻ ചോദിച്ചു, പിന്നെന്തിനാ നിങ്ങൾ കരഞ്ഞത്? അയാളെന്നോട് പറയാണ് ഉസ്താദേ, 18 കൊല്ലം കണ്ണിന്റെ ഹിമവട്ടാതെ പൊന്നു പോലെ ഞാൻ നോക്കി വളർത്തി എന്റെ പൊന്നമോൾ. ആ മോളെ ഞാനൊരു സെക്കൻഡിൽ ഒരുത്തിന് പിടിച്ചു കൊടുക്കല്ലേ. പറയാ സാറേ, ഏറ്റവും വലിയ ദാനാണിത്. പള്ളിക്കൊരൻപതിയാക്ക് സിമെന്റ് കൊടുക്കലല്ലേ ഏറ്റവും വലിയ ദാനം. മദ്രസക്കൊരു 25 സെന്റ് സ്ഥലം എഴുതി കൊടുക്കലല്ലേ ഏറ്റവും വലിയ ദാനം. പൊന്നമോളെ, ഇന്നലെ വരെ പരിചയമില്ലാത്ത ഒരുത്തന് പിടിച്ചു കൊടുക്കല എന്റെ ഉസ്താദേ, അതോർത്തപ്പോൾ ഞാൻ കരഞ്ഞു പോയതാ. എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരെ, 18 കൊല്ലം നമുക്ക് വേണ്ടി പൊന്നമോളെ കണ്ണിന്റെ ഹിമവട്ടാതെ നോക്കി വളർത്തിയ പിതാവിന്റെ ശരീരത്തിലേക്ക് ബബിൾ സ്പ്രേ ഇടഞ്ഞിട്ടാണോ നമ്മൾ ഇതിന് പകരം കൊടുക്കേണ്ടത്? ഭാര്യ പിതാവിനെ കാണുമ്പോ അസ്സലാമു അലൈക്കും വറഹ്മത്തുല്ലാ, നിങ്ങളുടെ കരയിലെന്റെ കട്ടമായ പൊന്നുമോളെ, എനിക്ക് തന്ന ഉപ്പാ അല്ലാഹു നിങ്ങൾക്ക് സ്വർഗം തരട്ടെ എന്ന് തിരിച്ചൊരു പ്രാർത്ഥനയില്ലാതെ എന്താണ് ഇതിന് പകരം കൊടുക്കാൻ പറ്റിയ? എന്താണ് ഇതിന് പകരം കൊടുക്കാൻ പറ്റിയ? സദാചാരങ്ങൾക്ക് പകരം ദുരാചാരങ്ങൾ എന്റെ ഉമ്മത്തിന് പിടികൂടിയാൽ. അതിപ്പോ ഒരു സ്ഥലത്ത് നിന്നല്ലേ പറഞ്ഞു, ഒരുപാട് മേഖല, ഒരുപാട് മേഖല ഉണ്ട് പറയാൻ. എന്റെ സമയം കഴിഞ്ഞുകൊണ്ട് ഞാൻ നിർത്താം. വേഷവിധാനത്തിൽ എന്തിനാ വേഷം? അള്ളാഹു പറഞ്ഞു, വേഷം അള്ളാഹു പറഞ്ഞത് വേഷം മറക്കാനാണ്, വേഷം മറക്കാനാണ് അല്ലേ. എന്തിനല്ല? പൊതിയാനല്ല. ഇന്നത്തെ മനുഷ്യന്മാരൊക്കെ പൊതിയലാണ്, മറക്കല്ല. ഞാൻ നിങ്ങൾക്ക് ഇറക്കി തന്നിരിക്കുന്നു ലിബാസൻ, വസ്ത്രം. നിങ്ങളുടെ മുന്തുവാരവും പിന്തുവാരവും മറക്കുന്ന വസ്ത്രം ഞാൻ നിങ്ങൾക്ക് ഇറക്കി തന്നിരിക്കുകയാണ്. എന്നാ ഇന്നത്തെ മനുഷ്യന്മാർ മറക്കലല്ല, പൊതിയല. മറക്കലും പൊതിയലും തമ്മിലുള്ള വ്യത്യാസം എന്താ? ഇതിന് മറക്കുക എന്ന് പറയും. അറബിയിൽ പറയും വാറൈത്തുഹു തുറാബ, ഞാനവിടെ ഖബറടക്കം ചെയ്തു. ഖബറടക്കം ചെയ്തു എന്നെന്താ? ഒരു ചെറിയ കുഴി വെച്ചിട്ട് അവിടെ വെച്ചിട്ട് അയാളെ മേത്ത് മണ്ണിട്ട് വരില്ല, അല്ല, വലിയൊരു കുഴി വെക്കും. ഒരാളെ തന്നെ ആഴത്തിലുള്ള കുഴി, മയ്യത്ത് ഏറ്റവും അടിയിൽ വെക്കും, എൻ്റെ മേലെ മൂടുകല്ലെടുത്ത് വെക്കും, മണ്ണ് വാരിടും. ഇത്രയോ താഴ്ചയിലാണ് മനുഷ്യനുള്ള. അപ്പോളാ പറയാ വാറൈത്തുഹു തുറാബ, മനസ്സിലായില്ലേ? കുറുക്കനും പട്ടിക്കും നായ്ക്കൊന്നും മാന്താൻ കഴിയില്ല. വാറൈത്തു ഹുത്തുറാബ, ഞാൻ കബറടക്കം ചെയ്തു എന്നതിൻ്റെ അർത്ഥം. ആളെ കാണൂല. വാറാന്ന് ഞാൻ മറച്ചു എന്നാ. ഇപ്പൊ ഞാൻ എന്റെ മുഖം മറച്ചു എന്നാ പറയും. ഇപ്പൊ ഞാൻ എന്റെ മുഖം നിങ്ങൾ മുണ്ടില്ല, എന്റെ മുഖം മറച്ചു. നിങ്ങൾ ആരെങ്കിലും എന്റെ മൂക്ക് എവിടെയെന്ന് കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ? ഇല്ല. നാവ് കാണുന്നുണ്ടോ? ഇല്ല. എന്റെ ചെവി കാണുന്നുണ്ടോ? ഇല്ല. ഇപ്പൊ ഇതിനെന്താ പറയാ? ഇപ്പൊ ഇതിന് പറയാം പൊതിഞ്ഞു. എന്റെ കണ്ണെവിടെ നിങ്ങൾക്ക് മനസ്സിലാവും? എന്റെ നാവവിടെ എന്ന്, എന്റെ ചുണ്ടുകൾ എവിടെ എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാകും. എന്റെ ചെവി എവിടെ എന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ കഴിയും. ഇതിന് പറയാ പൊതിയാന്നാണ്, മറ്റേന് പറയാ മറക്കാന്നാണ്. അല്ല പറഞ്ഞ് ഞാൻ നിങ്ങൾക്ക് വസ്ത്രം തന്നത് പൊതിയാനല്ല മറക്കാനാന്നാണ്. അന്നത്തെ മനുഷ്യന്മാരൊക്കെ ചെയ്യണത് പൊതിയാണ് മറക്കൽ. ഞാൻ പറയില്ല ഒരു പാന്റ്, അത് ഇവിടെ ആർക്കും ഇല്ലാന്നാ എനിക്ക് തോന്നുന്നത്. ആ പാന്റ് 8 മണിക്ക് പോകണമെങ്കിൽ 5 മണിക്ക് നീച്ചിട്ടിടണം. ഇതാണ് ആ പാന്റിന്റെ പോലെ. 8 മണിക്ക് ഒരാൾക്ക് പോകണം എന്ന് വിചാരിക്കുക, 5 മണിക്ക് നീച്ചിട്ട് അവന്റെ പണി എന്താ? അല്ലാഹുവിന്റെ ഹബീബാണ്. ഒരു തുള്ളി വെള്ളം അല്ലാഹു തന്നാൽ അത്ഭുതപ്പെടണ്ടേ? തന്നില്ലെങ്കിൽ അത്ഭുതപ്പെടണ്ട. തന്നില്ലെങ്കിൽ എന്തിനാ അത്ഭുതപ്പെടുന്നത്? അല്ല പറഞ്ഞെന്നറിയോ, സൗഅത്ത് മറക്കണം എന്നാ. മുന്തുവാരവും ബിന്ദുവാരവും മറക്കണം. മറക്കണം എന്നാൽ എന്തായിരുന്നു? പൊതിയണം എന്നല്ല. ആ ബാധകത്തേക്ക് ശ്രദ്ധേ വരാത്ത കോലത്തിലുള്ള വേഷവിധാനം ധരിക്കേണ്ടതെന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. മനസ്സിലായല്ലോ. ഇന്ന് അന്നത്തെ വേഷവിധാനത്തിന്റെ കഥ എന്താ? പാന്റ് ഉടുക്കണ ചന്തിമല, ഓ നിസ്കരിക്കാൻ സുജൂദുക്ക് പോയാൽ എന്തൊക്കെ ആപ്പീസാ കാണുന്നത്? ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നല്ലോ, ഇതൊരു സംസ്കാരം. ഇതല്ലാഹുവിന്റെ ഹബീബ് നമ്മളെ പഠിപ്പിച്ച സംസ്കാരമാണോ?
ദുരാചാരങ്ങൾ ജീവിതത്തിന്റെ ഭാഗമാക്കിയാൽ മേൽഭാഗത്ത് നിങ്ങളെ മേലെ ശിക്ഷ ഇറക്കും എന്ന് നബിയുനാ റസൂലുള്ളാഹി ഉറക്കെ നബിയുനാ മുഹമ്മദ് മുസ്തഫ എന്റെ ചന്തി വരെ എന്നിട്ടോ അവന്റെ ഷെഡിന്റെ കമ്പനി ഏതാണ് പുറത്തുനിന്ന് നോക്കിയാൽ പറഞ്ഞുതരാൻ പറ്റും. അത് പുറത്താണ്, മനസ്സിലായില്ലേ? ഷെഡി പുറത്ത്, അവന്റെ പാന്റ് അതിൻ്റെയും ചൂട്ടിലാണ്. എന്നാ പിന്നെ ഈ ടീഷർട്ടും പാന്റും ആയിട്ടൊരു സലാം ചെല്ലല്ലോ. ജനിച്ചതിന്റെ ശേഷം പോലും ഉണ്ടാവും സലാം ചെല്ലിട്ടുണ്ട്. ടീഷർട്ട് വളരെ ചെറുതാണ്. ഇതെടുത്ത സംസ്കാരമാണ്, വലിച്ചെറിയാൻ കാലമായില്ലേ നമുക്ക്. നമ്മൾ പറയാം അള്ളമായി വൈപ്പിക്കില്ല. നമ്മൾ പറയുകയാണോ ചൂട് കൂടുന്നുവെന്ന്? ചൂട് കൂടിയില്ലെങ്കിലാ അത്ഭുതപ്പെടേണ്ടത്. വെള്ളം അല്ലാഹു ഇറക്കി തന്നെങ്കിലേ അത്ഭുതപ്പെടാനുള്ളോ. എല്ലാരും പറയും പഴയ കാലത്തെ പെണ്ണുങ്ങളുമായിട്ട് ഇല്ല, എല്ലാ പെണ്ണുങ്ങളും പറതയിടാണ്. ഇന്നത്തെ പറത ആദ്യം നരകത്തിൽ. ഈ പറതൊന്നും മറക്കണ പറതല്ല, പൊതിയണ പറത. പറതകളെല്ലാം പൊതിയുന്ന പറതകളാണ്, മറക്കുന്ന പറതകളെല്ലാം. പറത ധരിച്ചാൽ ശരീരത്തിന്റെ വടിവുകൾ കൃത്യമായി കാണുന്നു. വലിയ പെണ്ണിടും ചെറിയ തട്ടം. ഖുർആന് റുക്കു സുജൂദിൽ റുക്കുയിൽ എന്താ? റുക്കുയിൽ കയ്യെവിടെ വെക്കണമെന്ന് ഖുർആൻ ലേടി നോക്കിയാൽ കാണൂല. അത് റസൂലിനെ പഠിപ്പിച്ചെന്നാണ്. എന്നാ തട്ടത്തിന്റെ തലപ്പ് എവിടെയായിരിക്കണം എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. പെണ്ണിനോട് പറയാ നിന്റെ തട്ടത്തിന്റെ തല നിന്റെ മാറത്തേക്ക് താഴ്ത്തിയിടണം. അപ്പൊ വലിയ തട്ടിടണം, അതിന്റെ തലപ്പ് മാറത്ത് കിടണം. എന്നാ അന്നത്തെ പെണ്ണുങ്ങൾ, ഇവിടുത്തെ പെണ്ണുങ്ങൾ, ഈ സ്ഥലത്തിന്റെ പേരെന്താ? ചേരക്കുണ്ടോ? ചേരക്കുണ്ട്, ചേലാണ്. ചേരക്കുണ്ടെന്ന് കേട്ടപ്പോ തന്നെ എനിക്ക് ഇവിടുന്ന് ഓടാനാ തോന്നി. ചേലക്കുണ്ടാണ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നല്ല ചേലുകളുള്ള നാടാക്കി മാറ്റി തരട്ടെ. ഇന്നത്തെ പെണ്ണുങ്ങൾ എന്താ ചെയ്യാച്ച പടം ഉണ്ടാവില്ല. ദുരുൾപ്രദേശല്ലേ, പക്ഷെ ഇല്ലാതിരിക്കാൻ ഞാൻ പറയുന്നത്, ഇന്നത്തെ പെണ്ണുങ്ങൾക്ക് ഒരു സ്വഭാവമുണ്ട്, ഒരു ഏറ്റവും ചെറിയ തട്ടാണ്. ചെറിയ തട്ടിട്ട് പിന്നെ അല്ല പറഞ്ഞ് ഇതിൻ്റെ രണ്ട് അറ്റവും നെഞ്ചത്തേക്ക് താഴ്ത്തിയിടണം. ഓലെടുത്തിട്ട് പിന്നെ ഇവിടെ എങ്ങനെ കിട്ടുക? എന്തൊരു മൊഞ്ച ഓളെ കാണാം. ഓള് മറക്കാനല്ല തട്ടിട്ടത്, ഓള് മൊഞ്ചത്തിയായി കാണിക്കാൻ തട്ടമിട്ടതാണ്. എന്ന് വേറൊരു സ്വഭാവമുണ്ട്, ഏത് കാണാൻ കൊള്ളാത്ത ഇനി ഒന്ന് മൊഞ്ചാക്കേണ്ട ഒരു പരിപാടിയുണ്ട്. സാധനം അറിയുമെന്ന് അറിയില്ല, നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലാവാന? ഓലിങ്ങനെ ഈ തട്ടം ലെയറായിട്ടിടും, ഇങ്ങനെ ഇടലെന്ന് എനിക്ക് അറിയില്ല. ഒന്ന് പഠിക്കണം. എൻ്റെ ഭാര്യനോട് അടുത്തുള്ള ആരോടെങ്കിലും ഇടണോക്കൊന്ന് ചോദിച്ചിട്ട് പഠിച്ചോണം, എന്നാലേ കാണിച്ചു തരാൻ പറ്റുള്ളൂ. എന്നിട്ട് ഇങ്ങനെ ഓലിങ്ങനെ ഇട്ട ഇങ്ങനെ തോന്നും. ഇപ്പൊ സ്വർഗത്ത് നിന്ന് ഇറങ്ങി വന്ന ഹോറിലീനാണ്. പെങ്ങളെ, നിനക്കൊക്കെ അള്ളാഹു കുടിക്കാൻ വെള്ളം തന്നാൽ അത്ഭുതപ്പെടണ്ടേ? വെള്ളം തന്നിട്ടില്ലെങ്കിൽ അത്ഭുതപ്പെടണ്ട. എവിടൊക്കെ ഞാൻ പറയണം? എവിടെ സമയമില്ല, ഞാൻ അവസാനിപ്പിക്കാം. പിരിഞ്ഞോട്ട് ഞാൻ ഭൂമിയിൽ തിന്മകൾ വ്യാപിച്ചാൽ ഭൂമിക്ക് അല്ലാഹു അല്ലാഹുവിന്റെ ശിക്ഷ ഇറക്കുന്നതാണ്. മേൽഭാഗത്ത് നിന്ന് ശിക്ഷ വരും. മേൽഭാഗത്ത് നിന്ന് വരുന്ന ശിക്ഷയാണ് തീക്കട്ട വീഴുക. അന ഇങ്ങനെ പോയ അന അധികം കാലമൊന്നും കഴിയേണ്ടി വരില്ല. അള്ളാഹുവിൻ്റെ ഖുർആൻ പറഞ്ഞ ഈ ശിക്ഷ നമ്മൾ അനുഭവിക്കാൻ അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. മൂന്ന് സ്വലാത്തു ചൊല്ലോ. സല്ലല്ലാഹു محمد صلى الله عليه وسلم صلى الله على محمد سلم صلى الله على محمد صلى الله على محمد صلى الله عليه وسلم ارے بیچارے സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലമല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. ഒന്നര മണിക്കൂറായി വയല് പറഞ്ഞു. റസൂലുള്ള എത്ര മിനിറ്റാ പറയാൻ പറഞ്ഞത്? 20 മിനിറ്റ്. ഞാൻ 20 മിനിറ്റ് പറഞ്ഞാൽ അടിയിട്ടോ എന്ന് പേടിച്ചിട്ടോ. ഒന്നര മണിക്കൂർ, ഒന്നര മണിക്കൂർ. റസൂലുള്ളാന്റെ അധിക വയല് 20 മിനിറ്റാണ്. 20 മിനിറ്റ് പറഞ്ഞിട്ടേ കാര്യമുള്ളൂ, അല്ലാതെ പറയണമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകും.
ഞാൻ പിന്നെ ഒന്നര മണിക്കൂർ എന്ന് പറഞ്ഞാല് നിങ്ങളെ പേടിച്ചിട്ട് പറഞ്ഞു. അതുകൊണ്ടെന്ന് ദുആ ചെയ്ത് പിരിയാണ് നമ്മൾ അല്ലാഹു നമ്മളെ ഖബൂൽ ചെയ്യുമാറാകട്ടെ. അല്ലാഹുവേ സദസ്സ് നീ ദുആക്ക് ഉത്തരമുള്ള സദസ്സാക്കി തരണേ റബ്ബേ. അല്ലാഹുവേ ഞങ്ങളെ നീ ഏറ്റെടുക്കണേ റബ്ബേ. അല്ലാഹുവേ നീ ബർക്കത്തു ചെയ്യണേ. അല്ലാ നീ ഞങ്ങളിലേക്ക് ഇറക്കിയ എല്ലാ ശിക്ഷയും നീ ഉയർത്തി തരണേ റബ്ബേ. ഞങ്ങൾക്ക് ആവശ്യമായ മഴ തരണേ റബ്ബേ, ഗുണപ്രദമായ മഴ തരണേ. അല്ലാ ശിക്ഷയാകുന്ന മഴയിൽ നിന്ന് രക്ഷപ്പെടുത്തണേ. അല്ലാ അന്തരീക്ഷത്തിന്റെ ചൂട് ലഘൂകരിച്ചു തരണേ. അല്ലാ ഒരൊറ്റ മാസത്തിനടക്ക് 110,000 ആളുകൾക്ക് ആ പനി ബാധിച്ചു. 110,000. ഞാൻ ജോലി ചെയ്യുന്നത് കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂരിലാണ്. നിങ്ങൾ പത്രത്തിൽ വായിച്ചില്ലേ മട്ടന്നൂരിൽ ഡെങ്കിപ്പനി ഹർത്താൽ, മുനിസിപ്പാലിറ്റി പരിധി മുഴുവൻ ഹർത്താൽ. എന്താ ഡെങ്കിപ്പനി വന്നപ്പോ മുനിസിപ്പാലിറ്റിയോട് ദേഷ്യം പിടിച്ചു. ആരോടെങ്കിലും ഒരാളോട് ദേഷ്യം പിടിക്കണ്ടേ? അപ്പൊ മുനിസിപ്പാലിനോട് ദേഷ്യം പിടിച്ചു. മുനിസിപ്പാലിറ്റി എന്ത് ചെയ്യാന? മുനിസിപ്പാലിറ്റി അല്ലേ അള്ളാന്റെ ശിക്ഷ. മനുഷ്യൻ ആരോടെങ്കിലും ഒരാളോട് ദേഷ്യം തീർക്കണ്ടെന്നുള്ളക്ക് മുനിസിപ്പാലിറ്റിനോട് ദേഷ്യം പിടിച്ചു എന്നല്ലാതെ എന്ത് പറയാണ്? അബ്ബിന്റെ ശിക്ഷയാ. ചൂട് വർദ്ധിച്ചാൽ പകർച്ചവ്യാധികൾ ഉണ്ടാകും. ഹമുറാഹിമീനായ അല്ലാഹുവേ ഞങ്ങളുടെ കുഞ്ഞു പൈതങ്ങളെ നീ കാക്കണേ റബ്ബേ. അല്ലാഹുവേ ഞങ്ങൾ ചെയ്യുന്ന തെറ്റിന്റെ ശിക്ഷ റബ്ബേ ഞങ്ങളുടെ കുഞ്ഞു മക്കൾക്ക് നൽകി നീ പരീക്ഷിക്കല്ല. അല്ലാഹു മക്കളെ നല്ലോങ്ങൾ ശ്രദ്ധിക്കണം. മനുഷ്യൻ ചെയ്ത അപകടങ്ങൾ തന്നെ ഇതിന് കാരണം. ഞാൻ എനിക്ക് സംസാരിക്കാൻ സമയമില്ലാത്തതുകൊണ്ടാ മക്കൾ ഇല്ലാതാവുക അള്ളാഹുവിന്റെ ശിക്ഷ വരാൻ കാരണമെന്നാണ്. എന്നാ അധിക വീട്ടിലെന്താ ഒന്നോ രണ്ടോ കുട്ടികളാണ്? ഒന്നോ രണ്ടോ കുട്ടി കുട്ടിയില്ല അല്ലേ? മദ്രസയിൽ ഒന്നാം ക്ലാസ്സിലെത്തെ കുട്ടികളാ? ഇവിടെ 15 ഉണ്ടോ? 11? അൽഹംദുലില്ലാ വലിയ ക്ലാസ്സാ. 13 വലിയ ക്ലാസ്സാ. പല മദ്രസയിലും 2, 3, 4, 4 എന്ന് പറഞ്ഞാൽ എന്താ എന്നും ഉണ്ടാവില്ല. ആഴ്ചക്ക് 2 ദിവസമേ വരുള്ളൂ. 2 ദിവസം 4 എന്ന് പറയുമ്പോൾ 2, 4, 4 എന്താ ശനി ഞായർ സ്കൂൾ ഒഴിവുള്ളെന്നേ വരുള്ളൂ. അല്ലാത്ത ദിവസം എന്താടാ വരാത്തെന്ന് ചോദിക്കാൻ പറ്റൂല. വരാത്ത എന്താണെന്ന് ചോദിച്ചാൽ പിന്നെ ആ വരുന്നോ കൂടി ഇല്ലാതാവും. ആ ഉസ്താദ് പേടിച്ചിട്ട് 2 ദിവസം പഠിച്ചോട്ടെ എഴുതിയിട്ട് ഉസ്താദ് പോനെ തേനെ കുട്ടിയെ ഉസ്താദിന്റെ മോനെ വിളിച്ചിട്ട് സോപ്പാക്കി പഠിപ്പിക്കാം. മദ്രസന്റെ അവസ്ഥയാണ്. മക്കളില്ല പല വീടുകളിലും. അള്ളാഹുവിന്റെ ശിക്ഷ പെടാൻ ഇടനാവുന്ന ഒരു സമൂഹത്തെ അള്ളാഹു ശിക്ഷിക്കാൻ ഒരുങ്ങുന്നു എന്നുള്ളതിന്റെ അടയാളാണ് അമാത്തൽ അത്ഫാൽ. ആ ജനതയിൽ കുട്ടികളെ ഇല്ലാതാക്കുക. കുട്ടികളെ ഇല്ലാതാക്കുക എന്ന് പറഞ്ഞാൽ 2 രീതിയിലാകാം. ഒന്ന് മാരക രോഗങ്ങൾ കൊടുത്തിട്ട് അള്ളാഹു മരിപ്പിച്ചു കളയലാവാം. അല്ലെങ്കിൽ കുട്ടികൾ വേണ്ട എന്നുള്ള ചിന്ത ആ ജനതയിൽ അള്ളാഹു വരുത്തലാവാം. ഞാൻ രണ്ടാമത് പറഞ്ഞത് അന്നത്തെ ജനതയുടെ ചിന്ത കുട്ടി വേണ്ട, ഇനി വേണമെങ്കിൽ തന്നെ ഒന്നോ രണ്ടോ മതി. എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു ചങ്ങായി കരഞ്ഞ് കരഞ്ഞ് ഇപ്പം അള്ളാഹു തല കൊടുത്തോനെ. ഓന് കല്യാണം കഴിഞ്ഞ ആദ്യത്തെ ആ സമയത്ത് തന്നെ ഓൻ്റെ ഭാര്യ ഗർഭിണിയായി. ഓനും ഭാര്യയും പറഞ്ഞു ഇപ്പം കുട്ടികൾ വേണ്ട, കൊണ്ടുപോയി ആഘോഷം നടത്തി. 13 കൊല്ലം പിന്നെ അവൻ കരഞ്ഞു. 13 കൊല്ലം പിന്നെ അവന് കുട്ടി വേണമെന്ന് വിചാരിച്ചിട്ട് കുട്ടിയാവുന്നില്ല. 13 കൊല്ലം അവനെ പൊട്ടിക്കരഞ്ഞു കരഞ്ഞു കരഞ്ഞു നടന്നു. സാധനം ഇപ്പോൾ എൻ്റെ ഭാര്യ ഗർഭിണിയായി പ്രസവിച്ചു. ഓ എൻ്റെ അടുത്ത് ഇങ്ങനെ വന്ന് പറയുന്നു ഉസ്താദേ ഞാൻ അന്ന് ചെയ്തതിൻ്റെ ശിക്ഷ ആയിരിക്കുമോ പഠിച്ചോ എനിക്ക് തരുന്നത്? എനിക്ക് പറയാൻ പറ്റുമോ ഉറപ്പന്നെയാണ് ആ ശിക്ഷയാണ്? ഞാൻ പറഞ്ഞു സാരല്ല ഇസ്തിഗ്ഫാർ ചെയ്താലെന്ന് പറയല. അല്ലാതെ അവനെ ടെൻഷനാക്കാൻ പറ്റൂലല്ലോ. കരഞ്ഞു കരഞ്ഞു അല്ലാഹു അവനെ പുറത്തു കൊടുത്തു എന്ന് തോന്നുന്നു. റബ്ബ് അവൻ്റെ വേറെ കുട്ടിനെ കൊടുത്ത് സ്വന്തം ചോര പൈതലിനെ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയുന്ന തമ്മാടികൾ. അല്ല എങ്ങനെ ഈ സമൂഹത്തിന് വെള്ളം കൊടുക്കുക? എങ്ങനെ ഈ സമൂഹത്തിന് വെള്ളം കൊടുക്കുക? സ്വന്തം ഗർഭപാത്രത്തിലെ കുട്ടിനെ അപോഷം നടത്തിയിട്ട് ചവറ്റുകൊട്ടേക്ക് വലിച്ചെറിയ പെങ്ങളെ നിനക്കെങ്ങനെ കഴിയുന്നടി? നിനക്കെങ്ങനെ കഴിയുന്നു? ഉമ്മയുടെ കരുണ എന്നൊക്കെ പഴയ കാലത്ത് പറയാറുള്ള കരുണ പിന്നെ എന്താ? അല്ലാഹുവേ പടച്ച റബ്ബേ ഞങ്ങൾ ചെയ്യുന്നതിന്റെ ശിക്ഷ ഞങ്ങളുടെ കുഞ്ഞു പൈതങ്ങൾക്ക് നീ നൽകല്ല റബ്ബേ. എല്ലാവരും ഒരു പതൊന്ന് ഇസ്തിഗ്ഫാർ ചൊല്ലിയാണ്. നമുക്ക് മഴക്ക് വേണ്ടെന്ന് ദ്വാരത്തിട്ടാണ് പിരിയ. മഴയ്ക്ക് വേണ്ടി ദ്വാരക്കാൻ അല്ലാഹു പറഞ്ഞു. മഴയ്ക്ക് അല്ലാഹു മഴ നൽകാൻ പടച്ച റബ്ബ് കണ്ടീഷൻ പറഞ്ഞത് നിങ്ങൾ ഇസ്തിഗ്ഫാറ് ചൊല്ലണമെന്നാണ്. വയലിൽ മാത്രമല്ല സർവ്വസാധാരണയായി ഇസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ യുർസിലുസ് സമാഅ അലൈക്കും മിദറാറ. എല്ലാവരും ഒരു 11 വട്ടം അള്ളാഹു നമുക്ക് ഗുണമായ മഴ തരട്ടെ. റബ്ബേ അന്തരീക്ഷം തണുപ്പിച്ചു തരണേ. അല്ലാ കിണറുകളിൽ ഞങ്ങൾക്ക് ആവശ്യമായ വെള്ളം നീ നിലനിർത്തണേ റബ്ബേ.
എന്റെ മുമ്പേ ഇവിടെ കുറച്ച് റുമ്മാൻ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. നിങ്ങളെ ഈ മദ്രസന്റെ സെക്രട്ടറിന്റെ പേരും എന്റെ പേരും ഒന്നാണ്. മൂപ്പർ ഇങ്ങനെ ഇവിടുത്തെ കിടന്ന് കളിക്കണ്ടല്ലേ നേരത്തെ. ഞാൻ വാള് നിർത്താൻ പോവാന്ന് പറഞ്ഞ മൂപ്പർക്ക് ഒരു ബേജാറ്. വാള് നിർത്തുന്നതിലെ ബേജാറില്ല, ദ്വാരക്കാൻ പോവാന്ന് പറഞ്ഞപ്പോ അതിലും വലിയ ബേജാറ്. എന്താ ദ്വാരക്കാൻ പോവാന്ന് പറഞ്ഞപ്പോ പണ്ട് ഞാനൊരു സ്ഥലത്ത് പോയിട്ട് ഇതേപോലെ വാള് കഴിഞ്ഞ് ദ്വാരക്കാൻ വേണ്ടി ഒരുങ്ങാന്ന് പറഞ്ഞപ്പോ സെക്രട്ടറിയും പ്രസിഡന്റും അങ്ങോട്ടും ഇങ്ങോട്ടും മുഖത്തോട് മുഖം നോക്കണ് പഠിച്ചോനെ. ഇയാളോട് നമ്മളെ കുറച്ച് പൈസ പിരിക്കാൻ പറഞ്ഞെന്നല്ലോ, ഇയാളതൊന്നും പിരിക്കാതെ ഇപ്പോൾ ദ്വാരക്കാൻ പോവാണോ എന്തൊക്കെ അർത്ഥത്തിൽ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നോക്കണം. അപ്പം ഞാൻ ദിക്കറ് ചൊല്ലി സ്വലാത്ത് ചൊല്ലിപ്പിച്ചപ്പോൾ പിന്നെ പ്രസിഡൻ്റതാ ഇങ്ങനെ നീ ചിക്കണേ ഇരിക്കണ് നീ ചിക്കണേ ഇരിക്കണ് നീ ചിക്കണേ ഇരിക്കണ. അപ്പോൾ മൂപ്പർക്ക് എന്താ ഭയങ്കരമായ അസ്വസ്ഥത. നിങ്ങൾ മുസ്തഫക്ക് ഇവിടെ ഒന്ന് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കണമെന്നില്ല. നിങ്ങൾ ഒരു സെക്രട്ടറിൻ്റെ ബേജാറാണ്. ആ എന്തുകൊണ്ട് എനിക്ക് ശരിക്ക് തിരിയും, ഞാനൊരു സെക്രട്ടറിയാണ്, ഞാനൊരു സെക്രട്ടറി അതുകൊണ്ട് എനിക്ക് ശരിക്കും മനസ്സിലാവും. പാണക്കാട് സയ്യിദ് ഹമീദ് അലി ഷിഹാബ് തങ്ങൾ നേതൃത്വം നൽകുന്ന ഒരു സംരംഭത്തിൻ്റെ സെക്രട്ടറി എന്നുള്ള വലിയ ചുമതല ഈ സാധുവ എൻ്റെ തലയിലാണ് കൂടുന്നിച്ചത്. സാധാരണ ഒരു ഉസ്താദ് ഒരു സമാധാനത്തിനാണ് അവനവൻ്റെ നാട്ടിലേക്ക് ലീവിന് പോവുക അല്ലേ. നിങ്ങൾക്ക് നിങ്ങളെ വീട്ടിൽ പോയൊരു സമാധാനമല്ലേ. എന്നെ സംബന്ധിച്ചിടത്തോളം മഹലിൽ പോയാലും ടെൻഷനാണ്, നാട്ടിൽ പോയാലും ടെൻഷനാണ്. മഹലിൽ പോയാൽ നൂറ് നൂറായിരം പ്രശ്നമാണ്. നാട്ടിൽ ചെന്ന ഓഫീസ് സെക്രട്ടറി വന്നിട്ട് പറയും പിന്നെ അത്ര റുപ്യൻ്റെ ഷോട്ടുണ്ട്, ഇത്ര ലക്ഷത്തിൻ്റെ ഷോട്ടുണ്ട്, ഇനിയുള്ള പണി നടക്കണമെങ്കിൽ അത് വേണം. ഒരിക്കൽ ഈ ചങ്ങായി വന്നിട്ട് എന്നോട് പറയാം പിന്നെ പിന്നെ അടുത്ത ആഴ്ചത്തേക്ക് പണി പൂർത്തിയാണ്, ഇന്ന് 15 ലക്ഷം റുപ്യ കിട്ടിയിട്ടില്ലേ, പിന്നെ എന്നോടൊന്നും പറയാൻ പാടില്ല. മനുഷ്യനാകെ സമാധാനത്തോടൊന്ന് കടന്നിറങ്ങാൻ വീട്ടിലേക്ക് വന്നാൽ വളരെ കേൾക്കണം. അതൊരു സെക്രട്ടറിയുടെ ബേജാറാണ്. കാരണം വേറെ ആർക്കും ഒഴിഞ്ഞു മാറാലോ, ഇത് ഒഴിഞ്ഞു മാറാൻ കഴിയാത്തൊരു സാധുണ്ട്. അതാണ് ജനറൽ സെക്രട്ടറി എന്ന് പറഞ്ഞ സാധനം. അതാണ് മുസ്തഫക്കാൻ്റെ ആ ബേജാറ്. എന്നോട് പറഞ്ഞത് സാറേ കുറച്ച് റുമ്മം ഇവിടെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്, ഫ്രീ ആക്കണ്ട അല്ലല്ലോ, പാവത്തിന് എന്തേ കൊടുക്കണോ, അല്ലെങ്കിൽ ഇത് വാങ്ങി വെച്ചതിന് മുതലാവില്ലല്ലോ. അപ്പം നമ്മളെല്ലാവരും ഒന്ന് സഹകരിച്ചാലേ ഇപ്പോഴത്തെ എന്തൊക്കെ കൊടുക്കാൻ കഴിയും. മനസ്സിലായല്ലോ. ഇൻഷാല്ലാ അള്ളാഹു വിജയത്തിൽ എത്തിച്ചു തരട്ടെ. എത്ര റുമ്മാണ്ട്? 25 റുമ്മാൻ എടുക്കി. റുമ്മാനല്ല നിങ്ങൾ പറഞ്ഞേ, റുമ്മാൻ എടുക്കുന്ന പറയുന്ന തേങ്ങക്കുപ്പിയുണ്ട്. ബേജാറേ ബേജാറാണ് സുഖം. അള്ളാഹു വിജയിപ്പിച്ചത് കേട്ടോ. നിങ്ങൾക്ക് എന്താ പണി? എന്താ ചൂടം? ചെറിയ കച്ചവടം ഇല്ല ചൂടം? ഹോൾസെയിലാ? എന്നാ ഇൻഷാല്ലാ ഈ ഒരു റുമ്മാൻ ഞാൻ ഏറ്റെടുത്തു. 1000 റുപ്യ ഞാൻ അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി ഞാൻ കൊടുക്കും. അടുത്ത റുമ്മാൻ എടുക്കും. ഹോൾസെയിൽ കച്ചവടക്കാൻ നമ്മൾ ജനറൽ സെക്രട്ടറി മുസ്തഫ 1000 റുപ്യ മുസ്തഫ കൊടുക്കും. ഞാൻ അടുത്തൊന്നും എടുക്കി. മാഷ് റിട്ടയർഡ് ആണോ ഇപ്പോൾ പണിയെടുക്കണ്ടോ? ഇപ്പോൾ പണിയെടുക്കണ്ടോ? റിട്ടയർഡ് ആണോ? റിട്ടയർമെൻ്റ് വേണം, പണിയുണ്ട്. ആ അപ്പോൾ 2000 കൊടുക്കണം. എന്നാലും നമ്മൾ 2000 ചോദിക്കില്ല, ഇപ്പോൾ 1000 മാഷ് കൊടുക്കും. ട്രഷറർ ആരാ മദ്രസന്റെ? വന്നിട്ടില്ലേ. ഏടെ ഇസ്മായിൽ കാക്ക എന്താ പണി? പഞ്ചായത്ത് മെമ്പറ. അത് നമ്മൾ എന്താ ആട് കൊടുക്കേണ്ടി വരുമല്ലോ. 7000 ശമ്പളമൊക്കെ ഉണ്ട് എന്ന് പറയാന്നല്ലാതെ ഒരു പൈസ ഒരു ബാക്കി ഉണ്ടാവില്ല. 5 കൊല്ലം മെമ്പറായ ഓൻ ആ നാട്ടിൽ ഏറ്റവും വലിയ ഫക്കീറാവും. നേരെ നേരെ ഉള്ളവനാണെങ്കിൽ ഓ ആ നാട്ടിൽ ഏറ്റവും വലിയ ഫക്കീറാവും. അതാണ് മെമ്പറാവുക എന്നുള്ള പണി. അതുകൊണ്ട് മുസ്തഫക്കാർക്ക് ഇഷ്ടമെങ്കിലും വാങ്ങാം, അല്ലെങ്കിൽ ഞാൻ നിർബന്ധിപ്പിക്കൊന്നുമില്ല. എന്താ അവസ്ഥ? കയ്യോ ഇസ്മില്ല ആ കൊടുക്കും. ഇനി നിങ്ങൾ വാങ്ങി ആരായുറപ്പ് തരാം. അല്ലാഹുവിൻ്റെ പരിശുദ്ധമായ ദീനിന് വേണ്ടി ആ കാക്കാക്ക് അല്ലാഹു ബർക്കത്ത് കൊടുക്കട്ടെ. വേം പേര് നിങ്ങൾക്ക് നിങ്ങൾക്ക് അല്ലാഹുക്ക് കൊടുക്കാനുള്ള അവസരമാണ് റുമ്മാൻ. സ്വർഗത്തിന്റെ ഫലമാണല്ലോ റുമ്മാൻ. അതിലുമുണ്ട്
അതിലൊന്ന് മുന്തിരി തോട്ടവും റുമ്മാനും രസമുള്ളതാ കദളിപ്പഴം തിന്നാനും. ഈ റുമ്മാൻ വാങ്ങിയ ഒരു സുഖമുണ്ട്, എൻ്റെ മാതിരിയുള്ള പോക്കറ്റിൽ ഒരു കയ്യിൽ കൊള്ളും. റുമ്മാനുള്ള വിവരം തന്നെ അറിയില്ല. ഞാൻ അധിക ദിവസവും റുമ്മാൻ തിന്ന നാളാണ്. എന്തുകൊണ്ടറിയങ്ങള്? ഈ റുമ്മാൻ ഭയങ്കര അള്ളാഹു തിന്നാൻ പറഞ്ഞ പഴ റുമ്മാൻ. കഴിക്കണം എന്ന് അല്ലാഹു പറഞ്ഞ അധിക ദിവസം ഞാൻ കഴിക്കണ ഒരു പഴ ഈ റുമ്മാൻ. ഈ റുമ്മാൻ ഒരു പ്രത്യേകത ഉണ്ടെന്നാ, അത് ശരീരത്തിലെ മോശമായ കൊളസ്ട്രോളുകളെ വലിച്ചെടുക്കാൻ സഹായിക്കുന്ന ഇതിന്റെ നാരുകൾ അല്ല തിന്നാൻ പറഞ്ഞ പഴയ. നമ്മളെന്താ ചോദിച്ചാൽ, വാഴക്ക കടയിൽ നിന്ന് നമ്മള് പറമ്പത്തുണ്ടാക്കിയിട്ട് അത് വേറെ സ്ഥലത്ത് കൊടുക്കും വളടാത്ത്, എന്നിട്ട് കടയിൽ പോയിട്ട് വളട്ട് വാങ്ങിച്ചോളും, എന്നിട്ട് അങ്ങനെ ചീന്തിയിട്ട് അതിൽ മൈദ പുരട്ടും. ഈ മൈദ എന്ന ഭയങ്കര ഡേഞ്ചറുള്ള സാധനമാണ്. എന്നിട്ട് ഇതിനെ എണ്ണയിലും കൂടി ഇടും, എന്നിട്ട് ആ നല്ല പഴത്തെ എങ്ങനെ കേടുവരുത്തു എന്നിട്ട് നമ്മൾ കഴിക്കും. അല്ല പറഞ്ഞ കുലൂമിൻ തൊയ്യബാത്തിമാറസക്കനാകും, ഞങ്ങൾക്ക് തന്ന നല്ലതൊക്കെ നിങ്ങൾ തിന്നണമെന്നാണ്. അപ്പം റുമ്മാൻ നല്ല സാധനമാണ്. ഇത് ഏറ്റെടുത്ത് കഴിക്കുന്നവർക്ക് അല്ലാഹുവരുടെ വയറു സംബന്ധമായ രോഗം സുഖപ്പെടുത്തി കൊടുക്കട്ടെ. ഇതിന്റെ പേരിൽ അല്ലാഹുവേ നിന്റെ പരിശുദ്ധമായ ദീനിന് വേണ്ടി ചെയ്യുന്ന സദഖ നീ ഖബൂൽ ചെയ്യണേ അല്ലാ. അർഹമുർറഹീമീനായ റബ്ബേ, അതവർക്ക് നീ അവരുടെ രോഗത്തിനുള്ള ശമനമാക്കി കൊടുക്കണേ റബ്ബേ. നിങ്ങളുടെ സ്വതക്കയെ നിങ്ങളുടെ രോഗങ്ങളെ നിങ്ങൾ സ്വതക്ക് കൊണ്ട് ചികിത്സിക്കണം എന്ന് നബിയുനെ റസൂലുള്ളാഹി. യൂസുക്കാക്ക് യൂസുക്ക 1000 റുപ്യ കൊടുക്കും. 1000 റുമ്മാന്റെ വില അല്ലട്ടോ യൂസുക്ക, 1000 ഈ സദസ്സക്ക് സംഭാവന. റുമ്മാൻ നിങ്ങൾക്ക് ബർക്കത്തിന് തരുന്ന ഞാരാ, നിങ്ങളെ സമ്പാദ്യത്തിൽ 1000 റുപ്യ ഈ സദസ്സിന്റെ വിജയത്തിന് കൊടുക്കാൻ ചെയ്യാനുള്ള ആളുകളാരാ? ഉമ്മമാരുണ്ടെങ്കിൽ അവർക്ക് പറയാം അപ്പൊ തന്നെ കൊടുക്കണമെന്നില്ല, നിങ്ങള് നാളെ മറ്റന്നാളെ എന്റെ വീട്ടിൽ നിന്നൊക്കെ എത്തിച്ചു കൊടുത്താൽ മതി അല്ലേ, പേര് പറഞ്ഞു കൊടുത്താൽ മതി, നിങ്ങൾ വിളിച്ച് വാങ്ങൂലേ, വാങ്ങൂലേ, ഓരോ ഉറപ്പില്ലാതെ നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ പ്രയാസമുണ്ടെങ്കിൽ ഞാൻ കൊടുത്തേക്കൂട്ടും, നിങ്ങളുടെ അടുത്ത് പറഞ്ഞാൽ മതി. ഞാരാ എന്താ ഉപ്പാവന്റെ പേര്? മുഹമ്മദ് ഖാൻ, മുഹമ്മദ് ഹാജിയ അല്ലേ, സാധു ഗൾഫിലേന്ന്, ഗൾഫിലേന്ന്, ഏത് നാട്ടിൽ? ദുബായിലോ അബഹേലല്ലേ, ആ അപ്പൊ മക്കത്തൊക്കെ പോയിട്ടുണ്ടാവുമല്ലോ. അൽഹംദുലില്ലാ, അല്ലാഹുവേ നീ ഖബൂൽ ചെയ്യണേ റബ്ബേ. ഒരു 1000 റുപ്യ ഒരു വട്ടം ആ വാട്സപ്പിൽ കയറ്റുന്ന പൈസ, ആ നെറ്റിൽ കയറ്റുന്ന പൈസ ഈ 1000 റുപ്യ എന്നല്ല. ഏത് കുട്ടിന്റെ പോക്കറ്റ് നോക്കിയാലും 2000 അങ്ങനെ ചാടി കളിക്കണ കാല. അള്ളാഹു ആരോഗ്യം തരട്ടെ, നല്ല നെയ്യത്ത് കഴിച്ചോളിട്ടോ, നല്ല നെയ്യത്ത് വെക്കാണ് കഴിക്കുക. നിങ്ങളാ കൊടുക്കണ സംഭാവനയാണ് അതിലെ ഫലം. ഒരു ചെറുപ്പക്കാരനാ, മോൻ എന്താ പൂതി തോനെ കാലം ജീവിക്കണെന്നാ അല്ലേ, മേ മരിച്ചോണെന്നാ. അള്ളാഹു ആരോഗ്യം കൊടുക്കട്ടെ, ദീർഘായുസ് നൽകണേ റബ്ബേ. അപകട മരണത്തിൽ നിന്ന് റബ്ബേ ആ ചെറുപ്പക്കാരന് ഈ കാവൽ നൽകണേ അല്ലാ. അല്ലാഹുവേ നീ ബർക്കത്തു ചെയ്യണേ റബ്ബേ. വന്നോളിട്ടോ, നിങ്ങൾ ഇത് അവസാനത്തെ ആവുമ്പോ താങ്ങാൻ വിചാരിക്കുമ്പോ ഇത് തീർന്നു പോയേ. എന്താ പണി? ഏടെ മസ്കത്തിലും മസ്കത്തിന്റെ ഒരു രിയാൽ തന്നെ തന്നെ 156 റുപ്യ. അൽഹംദുലില്ലാ, ബർക്കത്തു ചെയ്യട്ടെ. അല്ലാഹുവേ നീ ഖബൂൽ ചെയ്യണേ റബ്ബേ. അല്ലാഹുവേ പടച്ച റബ്ബേ ഐശ്വര്യം നീ പ്രദാനം ചെയ്യണേ അല്ലാ. ചോറുന്നാളാ, നിങ്ങള് കറിയൊക്കെ ഭയങ്കര ടേസ്റ്റ് ഉണ്ട്, പക്ഷെ നേരത്തെ കഴിച്ചോണ്ടെങ്കിൽ കഴിക്കാൻ പറ്റിയില്ല, ഇനി വരുമ്പോ കഴിക്കൂട്ടോ.
എന്നാലും വിടാൻ പോവില്ല എന്നർത്ഥം. ഈ ഉസ്താദ്മാർക്ക് ഭക്ഷണം ഉണ്ടാക്കാനല്ലേ, ഈ പെണ്ണുങ്ങമാർ തലേന്നേ എൻ്റെ തലേന്നേ ഒരുങ്ങും. എനിക്കറിയാം എൻ്റെ വീട്ടിൽ ചെലവിൻ്റെ 15 ദിവസം മുമ്പ് തുടങ്ങും ഉമ്മ. പിന്നെ മൂല്യമാരെ ചെലവാണ്, വാപ്പാരോട് അങ്ങനെ പറയും. പിന്നെ ഉസ്താദ്മാരെ ചെലവാണ്, 15 ദിവസം മുമ്പ് തുടങ്ങും. എന്നോട് എൻ്റെ ഒരു സുഹൃത്തുണ്ട് കണ്ണൂർ ജില്ലയിൽ, അയാളിനോട് ഉസ്താദെ നിങ്ങൾക്ക് 1 മണിക്ക് ഭക്ഷണം കിട്ടണം എന്ന് തോന്നുന്ന ദിവസം ഞാൻ എൻ്റെ ഭാര്യനോട് പറയും ഇന്നൊരു 5 ഉസ്താദ്മാരുണ്ട് തന്നെ 1 മണിക്ക് ഭക്ഷണം റെഡിയാവും, അല്ലെങ്കിൽ ഓളെ തിരുമ്പിക്കുള്ളി കഴിഞ്ഞിട്ട് 4.5 മണിക്ക് ചോറുതാ. അവർക്ക് നമ്മൾ ദ്വാരം തൊടുക്കല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റൂലല്ലോ. പടച്ച റബ്ബ് അവർക്ക് അല്ലാഹു സ്വർഗീയമായ ഭക്ഷണം നൽകി അനുഗ്രഹിക്കട്ടെ. ജോലി ഉണ്ടോ അല്ലേ, പഠിക്കാണോ, എന്താ പണി, എന്താ ചോടം, ഇലക്ട്രിക്കൽ അല്ലേ, സ്വന്തം കട, എന്നിട്ട് ആ ഉഷാറൊന്നും ശരീരത്തിൽ കാണില്ലല്ലോ. അള്ളാഹു ആരോഗ്യം കൊടുക്കട്ടെ. അബ്ബനാ നീ ദീർഘായുസ് നൽകണേ റബ്ബേ. ഞാരാ ആ ഇത് നമ്മളാചാരാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഏടെണ്ണെങ്കിലും പാഞ്ഞു വരുവ സ്വാദു. അള്ളാഹു ബർക്കത്ത് കൊടുക്കട്ടെ. ഹമുറാഹിമീനായ റബ്ബേ നീ ഔദാര്യം പ്രദാനം ചെയ്യണേ അല്ലാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എന്റെ പേര് പറഞ്ഞേ മൂസാജി, മൂസക്കുട്ടി, മൂസാജിക്കാവ് അല്ലാഹു ബർക്കത്ത് കൊടുക്കട്ടെ. ഹമുറാഹിമീനായ റബ്ബേ മാറാ രോഗങ്ങളിൽ നിന്ന് വരെ നീ രക്ഷപ്പെടുത്തണേ റബ്ബേ. പേര് എഴുതിയൊക്കെണ്ടോ? ആ എഴുതിയൊക്കെണെന്നൊന്നുമില്ലല്ലേ. ഇല്ല എഴുതിയൊക്കെ ഇല്ല എന്നുള്ള നാടാന്ന് നിങ്ങൾക്ക് മനസ്സിലായി. ചില നാടിൻ്റെ എഴുതിയൊക്കെ ഉണ്ട്, പക്ഷേ ഈ നാടാ കൂട്ടത്തിലാണ് നിങ്ങൾക്ക് തോന്നില്ല. എഴുതി വെച്ചാലും വെച്ചില്ലെങ്കിലും കിട്ടുന്ന നാടാണ്. എന്താ ഇസ്മായിൽ ഖാൻ, അങ്ങനല്ലേ മെമ്പർ ആവുമ്പോൾ നിങ്ങൾക്ക് ശരിക്കും തിരിയും, അങ്ങനല്ലേ. അൽഹംദുലില്ലാഹ് ബർക്കത്ത് ചെയ്യട്ടെ. എൻ്റെ അമ്മാരാരി വേലയാക്കാൻ വന്നിട്ടില്ലേ, ഇല്ലേ ഇല്ലേ, ഓല എവിടെ ഇരിക്കണേ, തെങ്ങുന്തോട്ടത്തിലോ? ഞാൻ വേറെ സ്ഥലത്തൊക്കെ വേദനയായ മാതിരിയാ. സാറേ ആണുങ്ങളിൽ അത് നോക്കണ്ട, തെങ്ങുന്തോട്ടം നിറച്ചും പെണ്ണുങ്ങണ, നമ്മള് കാണൂലല്ലോ. ഉണ്ടോ നിങ്ങളമ്മക്ക് വന്നണോ? എന്നാ ഒരു ഒരു 2-3 റുമ്മാൻ വേണ്ടത് ഉമ്മാർ ഏറ്റെടുക്കി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആരാ ആണുങ്ങളെ കൂട്ടത്തിൽ വേണ്ടുള്ള വേഗം പറഞ്ഞു ഇപ്പൊ തീരുവേ, തീരാൻ പോവാണ്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. 1000 രൂപ അധികം ആയോ? അധികമുണ്ടോ? അധികമുണ്ടോ? 1000 അധികമുണ്ടോ? ഉണ്ടത് 1000 അധികമുണ്ടോ? ഏയ് ചെരുപ്പ് വാങ്ങാൻ 1000 പോരാ, മദ്രസ കൊടുക്കാൻ 1000 അധികം. ഏ അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എന്താ പേര്? അബൂബക്കർക്ക. ബിസ്മില്ലാ. അജ്ജന മൊമൂദില്ലേ? അജ്ജന പോയണോ? പോയി വന്നോ? അൽഹംദുലില്ലാഹ്. റഹ്മുറഹീമീനായ അല്ലാഹുവേ പടച്ച റബ്ബേ ഇനിയും മക്കയിലെത്താൻ ആ സഹോദരനെ നീ തൗഫീഖ് ചെയ്യണേ അല്ലാ. ബിസ്മില്ലാ. ഞാരാ അടുത്ത ആള് വേഗം വന്നോളൂ, ഇപ്പൊ തീരും. ഉമ്മാർക്ക് വേണേ വേഗം കുട്ടികളെ പറഞ്ഞു വെച്ചോളൂ, ഇപ്പൊ തീരുവേ. നല്ല ഉഷാറിലൊന്നും കൊടുത്താണ്. ഓ എന്തോ ആവേശ, ആ ചുവപ്പുള്ള ഓൻ ചുവപ്പിന്റെ ആളല്ലല്ലോ. തമാശ പറഞ്ഞാട്ടോ. അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. എന്താ പണി? ഡിസൈനറാ. അൽഹംദുലില്ലാഹ്. മോൻ അത് അതിൻ്റെ തോലും ചുത്തിയൊക്കെ ഉണ്ട്, അതിലുണ്ട് ഒരു ഡിസൈൻ. ഇതാ അള്ളാഹു ചെയ്തു വെച്ച ഡിസൈനാ, എത്ര സുന്ദരമായിട്ട് അതിൻ്റെ ഇതളുകൾ അള്ളാഹു അള്ളാഹു ഇതിൽ സംവിധാനിച്ചത്. മാത്രമല്ല ഒരു റുമ്മാൻ കഴിക്കുമ്പോൾ ഒരു റുമ്മാൻ മുഴുവൻ തിന്നണമെന്നാ. ഒരു റുമ്മാനിൽ ഒരു ഇതള് സ്വർഗത്തിൻ്റെ ഇതളുണ്ട്. ഇതാ പക്ഷെ നിങ്ങൾ ഈ വാങ്ങിക്കൊണ്ടോ ഒന്നായിട്ട് തിന്നരുത്, അത് നിങ്ങളെല്ലാവരോടും തിന്നണം. ബർക്കത്തിന് ഉമ്മക്കൊക്കെ കൊടുക്കണം, കുട്ടിയൊക്കെ കൊടുക്കണം, മനസ്സിലായല്ലോ. എല്ലാരുടെ ഉച്ചക്ക് ഇതൊരു ബർക്കത്തിനുള്ള സാധന. അതിലുണ്ട് മുന്തിരി തോട്ടവും റുമ്മാനും, രസമുള്ളതാ കദളിപ്പഴം തിന്നാനും. ഒഴിവാക്കി തരും, നിങ്ങൾ നല്ല മനുഷ്യന്മാരല്ലേ, വേഗം ഒഴിവാക്കി തരൂ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി ഒറ്റടിക്ക് 1000 കൊടുക്കാനില്ലെങ്കിൽ ഒരു 500 പുസ്തകക്കാരനെ കാണുമ്പോൾ കൊടുക്കുക, പിന്നെ ഒരു 500 കൊടുക്കുക, അങ്ങനെ പറ്റൂലേ? ആരാ ഒരു 1000 രൂപ തരാൻ തയ്യാറുള്ള ഉമ്മ ഉണ്ടോ? അൽഹംദുലില്ലാഹ്.
നിങ്ങളൊന്ന് ആമീൻ ചൊല്ലിയാണ് അമ്മക്ക് വേണ്ടി ഒരു സഹോദരെങ്കിലും മനസ്സ് കാണിച്ചല്ലോ. അൽഹംദുലില്ലാഹ് റഹ്മുർ റഹീമീനായ അല്ലാഹുവേ, ആരാണ് ഏറ്റെടുക്കാൻ മനസ്സ് കാണിച്ച ഉമ്മയെങ്കിലും റബ്ബേ, എന്ത് ഉദ്ദേശമാണത് കൈകളിലേക്ക് ഏറ്റുവാങ്ങുമ്പോൾ ആ ഉമ്മ നിന്നോട് പറയുന്നതെങ്കിലും നീ അത് നിറവേറ്റി കൊടുക്കണേ അല്ലാ, നീ അത് നിറവേറ്റി കൊടുക്കണേ റബ്ബേ. മദ്രസ പഠിക്കാൻ ഇവിടെ പഠിക്കാം, പക്ഷെ അവനൊരു ഉസ്താദാകാൻ പൂതിന്റെ തോന്നണം, അവന്റെ കോലം കാണുമോ? അല്ലാഹു ഉഖ്രവിയായ ആലിമാക്കി കൊടുക്കട്ടെ. മോന് വേണോ? അവന്റെ നൃത്തം നോക്കിയാ നിങ്ങൾ, അപ്പൊ അത് കിട്ടൂല എന്നുള്ളവർക്ക് നിൽക്കാൻ തോന്നും. ആ കുഞ്ഞുമോനെ ടെൻഷനായിട്ട് ബിസ്മില്ലാ. എന്താ മോനെ? അല്ലാഹു മോൻ ഉമ്മക്ക് ഉപ്പക്കൊക്കെ കൊടുക്കണം കേട്ടോ. ആ കൈയുണ്ട് വാ, നിങ്ങൾ വാച്ച് കെട്ടി കൈയുണ്ട്, ഇതൊരു ചുങ്കുള്ള വാച്ച്. ആരാച്ചെന്നാ അപ്പൻ്റെ അഞ്ചനോ? ആ അപ്പൊ സ്നേഹമുള്ള കുടുംബാന്ന് മനസ്സിലായി. സ്നേഹമുള്ള കുടുംബം എളാപ്പയച്ചു കൊടുത്തതാണ്, സ്നേഹമുള്ള കുടുംബം. എങ്ങനെ തിരിഞ്ഞ്? അല്ലെങ്കിൽ എളാപ്പാൻ്റെ ഒരു സാധനം ആ കുട്ടീൻ്റെ ശരീരത്തിൽ ഉണ്ടാവൂല. അതന്നെ അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ, ശരീരം പ്രദാനം ചെയ്യട്ടെ. മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി ആ ഉമ്മ ആ സാധനം ഏറ്റെടുത്തത്. അല്ലാഹുവേ, ആ ഉമ്മ എന്തൊരു കാര്യത്തിനാണ് നീ എത്ത് ചെയ്തതെങ്കിലും അത് നീ നിറവേറ്റി കൊടുക്കണേ റബ്ബേ. ഒന്നുകൂടെ അധികം ഒന്നും ആലോചിക്കണ്ട. എന്താ കാരണം അറിയങ്ങള്? നിങ്ങൾ എഴുതി നാളെ ഇപ്പൊ കടയിൽ പോയാല് 1000 രൂപ ഉണ്ടെങ്കിൽ 10 കിലോ വാങ്ങാലോ. അത് ആ റുമ്മാനല്ല ഈ റുമ്മാൻ. ആ എന്താ ഉസ്താദ് വ്യത്യാസം? ഇത് ഇവിടെ വന്നിട്ട് ഈ സദസ്സിന് കൊടുത്തപ്പോ ഈ സദസ്സിൻ്റെതായി, മറ്റേത് കടക്കാരൻ്റെ. നിങ്ങൾ 100 രൂപ വാങ്ങിയാൽ കടക്കാരന് കൊടുത്തിട്ടാണ് വാങ്ങണത്. നിങ്ങൾ ഈ 100 കൊടുത്ത് വാങ്ങിയാൽ, 1000 കൊടുത്ത് വാങ്ങിയാൽ ഇത് അള്ളാഹ് കൊടുത്തിട്ട് ഞങ്ങൾ വാങ്ങണത്. രണ്ടും തമ്മിലുള്ള വ്യത്യാസം തന്നെയാണ്. നിങ്ങൾ സ്വദഖ ചെയ്തോളൂ, തങ്ങളുടെ രോഗങ്ങൾ അല്ലാഹു മാറ്റിത്തരും എന്ന് ഷഫീഉന റസൂലുള്ളാഹി. അല്ലാഹുവേ, സ്വദഖ ചെയ്ത് ഏത് രോഗത്തിനാണ് ഉപയോഗിക്കുന്നതെങ്കിലും അതിനുള്ള ശമനമാക്കി കൊടുക്കണേ റബ്ബേ. ഒരാറാള് 1000 രൂപ തന്നിട്ട് ഏറ്റെടുക്കുക. ആറുപേരും കൂടെ അമ്മമാരെ ഭാഗത്ത് ആരെങ്കിലും ഉണ്ടോ ഇവിടെ സാമ്പത്തികം എങ്ങനെ? പാവങ്ങളാണോ ഉഷാറുള്ളവരാണോ? നിങ്ങളെ മദ്രസ ഒക്കെ കാണുമ്പോ തോന്നണേ മഹാമിസ്കീൻ നാടാണ്. ഞാൻ ഒരു വീട്ടിലേ പോയിട്ടുള്ളൂ, വേറെ വീടൊന്നും ഞാൻ കണ്ടിട്ടില്ലല്ലോ. രാത്രി വന്നോണ്ട് മദ്രസ ഒക്കെ കാണുമ്പോ മഹാ എന്താ ഉസ്താദ? ശരി ഉസ്താദ, ഉണ്ടാൻ പേടി. എന്താ നാളെ കുഴപ്പമാവൂന്ന് പേടിച്ചിട്ട്. അല്ലാഹുവേ, നീ ഖബൂൽ ചെയ്യണേ റബ്ബേ. സ്വലാത്തില്ലാണി, നിങ്ങൾ സ്വർഗത്തിലെ റുമ്മാം എനിക്ക് കഴിക്കണം എന്നുള്ള നീയത്തിൽ ആരാ ഒരാറാളെ ഏറ്റെടുക്കുക? സ്വർഗത്തിലെ റുമ്മാൻ കഴിക്കണമെന്ന നീയത്തോടെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഒരാറാൾ ഉണ്ടോ ആരെങ്കിൽ? ബിസ്മില്ലാ, ഇങ്ങോട്ട് വരി. ആ നീയത്തിൽ എന്നെ അല്ലാഹു ആ നീ ഇനി ഏറ്റെടുക്കണോ? ആ നീയത്തിൽ ഏറ്റെടുക്കണേ. പടച്ചറപ്പത്തിന് തൗഫീക്ക് ചെയ്യട്ടെ. അമ്മാക്ക് വേണോ? മോൻ്റെ അമ്മാക്ക? ബിസ്മില്ല. മോൻ എന്തിനാ പഠിക്കണേ? ഇവിടെ മദ്രസ പഠിക്കാം. അപ്പൊ മദ്രസയിലെ കുട്ടികളൊക്കെ നല്ല വേഷമാണല്ലോ. അൽഹംദുലില്ലാ, ഉസ്താദ്മാരെ ഗുണാണ്. കുഞ്ഞുമോന്റെ മാതാവ് പറഞ്ഞേച്ചതാ റബ്ബേ, അല്ലാഹുവേ എന്തൊരു നീയത്തിനാണ് ഉമ്മ ഏറ്റെടുത്തതെങ്കിലും നീ അത് നിറവേറ്റി കൊടുക്കണേ റബ്ബേ. സ്വർഗത്തിലെ പഴങ്ങൾ കഴിക്കാൻ ആ ഉമ്മാക്ക് നീ തൗഫീക്ക് ചെയ്യണേ റബ്ബേ. ഈ കാക്കോ എന്താ പണി? കൃഷിയാ? വായ്പണിയാ? ഇല്ലണ്ടോ? പൂളണ്ടോ? വായണ്ടോ? നെല്ലുണ്ടോ? നെല്ലില്ല. ഇത്ര ഇസ്തിഗ്ഫാർ അങ്ങ് കിട്ടണേ. മൂപ്പര് വെച്ച വായക്കെ അസ്തഗ്ഫിറുല്ലാഹ് സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് എന്നൊക്കെ ചൊല്ലുമ്പോൾ അതിൻ്റെ കൂലി മൂപ്പര് കിട്ടുന്നുണ്ട്. വെട്ടിയ കൊലൻ്റെ പൈസയും കിട്ടുന്നുണ്ട്. നമ്മളാൾക്കാരൊക്കെ പാടം വിട്ടു പോകുന്ന കാലമാണ്. ആ കയ്യില്ല റസൂലുള്ള ഒരിക്കൽ ഒരു പണി ഒരു ജോലിക്കാരൻ്റെ ഇതേപോലെ അധ്വാനിക്കുന്ന ഒരാളെ കയ്യും കണ്ടു പിടിച്ചു. ഞാൻ മൂപ്പരെ കയ്യോ ഇട്ട് നോക്കുമ്പോൾ ഭയങ്കര തയമ്പുണ്ട് കൈക്കോട്ട് പിടിച്ചിട്ടേ.
റസൂലുള്ള കൈ ഇങ്ങനെ പിടിച്ചപ്പോൾ പറഞ്ഞു, സ്വർഗത്തിൻ്റെ കയ്യല്ലോ, എന്താ അധ്വാനിച്ചുണ്ടാക്കണ കയ്യാണ്. ഇന്നത്തെ മനുഷ്യന്മാർക്ക് വൈകുന്നേരം വരെ കൈക്കോട്ട് എത്തിയിട്ട് 700 റുപ്യ കിട്ടണേക്കാൾ ഓല ആഗ്രഹിക്കണത് അങ്ങോട്ടും ഇങ്ങോട്ടും റോട്ടുമലിയൂടെ നടന്നിട്ട് 25,000 കിട്ടല. എന്താണ് ആ റോട്ടുമലി നടക്കുന്നത് മനസ്സിലായോ? എന്താ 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 റിയൽ എസ്റ്റേറ്റ്. എന്നാ ഈ 25,000ത്തെക്കാളും നല്ലതാ 700 ആണെന്നാ റബ്ബിന്. അൽഹംദുലില്ലാഹ്, ബർക്കത്ത് ചെയ്യട്ടെ. മോനു വേണോ? ബിസ്മില്ലാ. മോനു ഇനി വേണോ? ഇനി വേണോ? വേറും ഏൽപ്പിച്ചണോ? അമ്മാക്കും കൊണ്ടുപോയി കേട്ടോ, ബിസ്മില്ലാ കൊടുക്കണം കേട്ടോ, ഖൈറാക്കി കൊടുക്കട്ടെ. 2-2, 3-3 സാധനം ഉണ്ട്. ആർക്കാ വേണ്ടി? ലാസ്റ്റാ, ലാസ്റ്റ്. ഇബ്ലീസ് ഇങ്ങനെ പറയും, ഇപ്പൊ വാങ്ങണ്ട. വീട്ടിൽ പോയ പിന്നെ മൂപ്പര് പറയും, എന്റെ ചങ്ങായി ഞങ്ങൾക്കാർന്ന് വാങ്ങിക്കൂടേന്നു. മൂപ്പര് പണിയാണ് ടെൻഷനാക്കാന്നല്ലേ. ഇവിടുന്ന് പറയും, ആ മൊയ്യാർ അങ്ങനെ ഇങ്ങനെയൊക്കെ വരണാ വെറുതെ. ഇപ്പൊ അങ്ങനെയൊക്കെ ചിന്തിപ്പിക്കും. വീട്ടിൽ പോയാൽ പറയും, ദേ ഞാൻ അംഗം വാങ്ങിക്കൂടെ, എൻ്റെ അസുഖ ചുരുക്കായെങ്കിലും. അപ്പോൾ അവന് ടെൻഷനാണ്. അള്ളാഹുവേ, ഇത് ഏറ്റെടുത്തു വന്ന കൈകൾക്ക് നീ ബർക്കത്ത് ചെയ്യണേ റബ്ബേ. ഹബീബായി നബിയുന മുഹമ്മദ് മുസ്തഫ തങ്ങളുടെ തൃക്കരങ്ങൾ കൊണ്ട് ഹൗദുൽ വാദുൽ കൗഥർ വാങ്ങിക്കുടിക്കാനുള്ള സൗഭാഗ്യം റബ്ബേ ഇത് ഏറ്റെടുക്കുന്നവർക്ക് നീ പ്രദാനം ചെയ്യണേ അല്ലാ. ഒരു 3 മനസ്സിന്റെ ഉടമസ്ഥരും കൂടി ഒന്ന് കൈപൊക്കോ. ഒരു 3-3 ആൾ ശമ്പളം ഉണ്ടോ? ഉണ്ടോ? പഠിക്കാം വേണോ? ആചാര്യക്ക് വേണോ? ഉസ്താദിന് വേണല്ലോ. ആ വേറെ നമ്മളെ ഇവർക്ക് വേണോ? അഹമ്മദില്ല. മോനെ പറഞ്ഞു, മോൻ വരി, കുഞ്ഞുമോൻ വരി. അപ്പം പേടിച്ച് വരുന്നേ. ബർക്കത്ത് ചെയ്യട്ടെ. ആദരണീയരായ ഉസ്താദാണ് ഏറ്റെടുത്ത് ഒറ്റ ഒന്നും കൂടി. ആരാ അലാസ്റ്റുള്ള ഭാഗ്യവാൻ? വരുണ്ടോ? അഹമ്മദില്ല, അഹമ്മദില്ല. മുസുബക്ക, നിങ്ങൾക്ക് ചെറിയ സമാധാനമായില്ലേ? മൂപ്പര് ചിരിക്കണ ചിരി വയ്ക്കുകയാണ്. ഇനിയിപ്പോൾ മൂപ്പര് പറഞ്ഞതാരോ, അപ്പത്ത് തേന് കാണാനില്ലല്ലോ. ആ തേനുണ്ട് അവിടെ. ആ തേന് ഞങ്ങൾക്ക് ഒരു ഒരു ചെറിയ വിലക്ക് ഏറ്റെടുത്തിട്ട് ഇൻഷാല്ലാ അങ്ങനെ ദ്വാരക്കാം. 1,000 റുപ്യ തരാൻ വന്നപ്പോൾ എന്തൊരു ചിരിയാണ്. 1,000 റുപ്യക്കാണ് ആ റുമാൻ ഏറ്റെടുത്തത്. അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. ചിരിച്ചു മരിക്കുന്നവരിൽ അല്ലാഹു ഹറിയും നമ്മൾ ഉൾപ്പെടുത്തി തരട്ടെ. നമ്മൾ ദ്വാരക്കാം. ഈ തേന് നമ്മളെല്ലാവരും കൂടി എത്ര ബോട്ടിൽ തേന? ഇത് 20 എണ്ണ, 10, 10, 20 അതിൻ്റെ അടിയിൽ വേറെ എന്താ? തേൻ തന്നെ. ബിസ്മില്ലാഹിർ റഹ്മാൻ. വേറെ ഒന്നും ഇല്ലല്ലോ. നമ്മൾ ദ്വാരക്കാം. നിങ്ങളെ എല്ലാവരും നമ്മൾ ഈ തേനൊന്ന് മന്ത്രിക്കാം. ഞാൻ ഒറ്റക്കല്ല മന്ത്രിക്കണം, നിങ്ങൾ എല്ലാവരും കൂടി കൂട്ടാ. ഞാൻ ഒറ്റക്ക് മന്ത്രിക്കാതിരിക്കാൻ കാരണം എന്താ വെച്ചാൽ, ഞാൻ ഒറ്റക്ക് മന്ത്രിച്ചാൽ ഇപ്പോൾ ഫലം കിട്ടിയിട്ടില്ലെങ്കിലോ, നിങ്ങളെല്ലാവരും കൂടി ഉണ്ടാവും. ഉമ്മാരെ മടിയിലൊരുക്കെ ഇരിക്കുന്ന കുഞ്ഞുമക്കളുണ്ട്, എല്ലാവരും കൂടി കൂട്ടിയിട്ട് മന്ത്രിക്കുന്ന ഒരു ഫലമുണ്ടാവും. കണ്ണൂർ ജില്ലയിൽ ഒരു ഉസ്താദുണ്ട്, മാണി ഒരു ഉസ്താദ്. നിങ്ങൾ കേട്ടണം, കേട്ടണം. പോയ ആരെങ്കിലും ഉണ്ട് അവിടെ? ഉണ്ടോ? കയ്യിൽ നോക്കി. ഫലം കിട്ടിയണം. ഞാൻ അനുഭവസ്ഥനാ. എൻ്റെ മോള് രാത്രി രാത്രി ഉറക്കത്തിൽ മൂത്രം ഒഴിക്കുമായിരുന്നു. വലിയ മോളാണ്, 8-9 വയസ്സിൻ്റെ അടുത്തായി. എൻ്റെ ഭാര്യ വീട്ടിൽ ചെന്ന ഒരു ഒരു സ്വൈര്യം തരില്ല എനിക്ക്. കുറച്ച് എന്നോട് പറയും, മോള് വലുതാകാണ്, വലുതാണ്, വലുതാകാണ്, വലുതാണ് തന്നെ പറയും. ഡോക്ടർമാരെ കാണിച്ചു, ആയുർവേദം കാണിച്ചു, ഒരു ഗുളിക കഴിച്ചു, ഒരു സുഖമില്ല. ഇപ്പോൾ ഉസ്താദിൻ്റെ വെള്ളം കുടിച്ചു, ഒരു 90% സുഖമായി. ഒരൊറ്റ ദിവസവും ഇല്ലാതെ മൂത്രം ഒഴിക്കാറുണ്ടായിരുന്നു എൻ്റെ മകൾ. എനിക്ക് ഞാൻ ഗൾഫ് പോയിട്ട് എന്താ വേണ്ടിയെന്ന് വീട്ടിലേക്ക് വിളിച്ചു ചോദിച്ചാൽ അവള് പറയാം, പമ്പേഴ്സ് വേണമെന്ന്. ഞാൻ പറിച്ചൊരു പമ്പേഴ്സ് താത്തയാണല്ലോ, എപ്പോൾ വിളിച്ചാലും പറയാം പമ്പേഴ്സ് വേണമെന്ന്. 90% എൻ്റെ മകൾ എന്ന് പറഞ്ഞാൽ ആഴ്ചക്ക് ഇപ്പോൾ എല്ലാ ദിവസവും മൂത്രം ചോള് വെള്ളം കണക്ക് കുടിച്ച് വന്നപ്പോൾ ഇപ്പം ആഴ്ചക്ക് ഒരു ഒരു ദിവസം 2 ദിവസമൊക്കെ ആയിട്ട് ചുരുങ്ങിയിട്ടുണ്ട്. ഞാൻ അനുഭവസ്ഥനാണ്. 100 കണക്കിന് ആളുകൾ അനുഭവസ്ഥരാണ്. ക്യാൻസർ രോഗങ്ങൾ മാറിയ എത്രയോ അനുഭവങ്ങൾ. എന്താ മന്ത്രിക്കോൺ മന്ത്രിക്കേണ്ടി മാരിയാട് മന്ത്രിച്ച ഫലം ഉറപ്പാ. പഴയ കാലത്ത് മന്ത്രം ഹലാലാണെന്നൊന്നും വയലു പറഞ്ഞിട്ടല്ല മന്ത്രത്തിൻ്റെ ഫലം പറഞ്ഞു കൊടുത്തത്. അന്നത്തെ ആൾക്കാർ മന്ത്രിച്ചാൽ അസുഖമാണ് സുഖമല്ല. അങ്ങനെയുള്ളൊരു ജീവിച്ചിരിക്കുന്ന മഹാനുണ്ട് കണ്ണൂരിൽ.
അല്ലാഹു അവർക്ക് ആരോഗ്യവും ദീർഘായുസ്സും നൽകട്ടെ. കണ്ണൂർ ജില്ലാ സമസ്ത കേരള ജമിയത്തുൽ ഉലമായുടെ ജനറൽ സെക്രട്ടറി മാണിയൂർ അഹമ്മദ് മൗലവി. അപ്പൊ നമ്മളെല്ലാവരും കൂടി ഒന്ന് മന്ത്രിക്കാം. നമ്മളെ ഈ സദസ്സിൽ ചെറിയ പിഞ്ചുമുട്ട് മക്കളൊക്കെ അല്ലേ, അഞ്ചു ആറൊക്കെ വയസ്സായി, മദ്രസയിൽ ആ ഖുർആൻ ഇങ്ങനെ നെഞ്ചിനോട് ചേർത്ത് വെച്ചിട്ട് മദ്രസക്ക് വരുന്ന കുഞ്ഞുമക്കൾ ഓലെ കറുപ്പ് കബൂൽ ചെയ്യും. അപ്പോൾ നിങ്ങളെല്ലാവരും കൂടി നമ്മുടെ ഒരു നാരിയ സ്വലാത്ത് ചില്ല തൻഹല്ലു ബിഹിൽ ഉഖദ് എന്ന് പറയുമ്പോൾ കെട്ടികൾ അഴിക്കപ്പെടുക. ഈ തേന് മന്ത്രിച്ച് ഈ തേന് ഏറ്റെടുക്കാൻ ഉദ്ദേശമുള്ള ആളുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു 786 റുപ്പികയാണ് നിങ്ങൾ സംഭാവനയായി കൊടുക്കേണ്ടത്. നിങ്ങൾ ഏറ്റെടുക്കാൻ ഉദ്ദേശമുള്ള ആളുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താന്ന് ചോദിച്ചാൽ ആ പദം പറയുമ്പോൾ എന്ത് ഉദ്ദേശമാണ് നിങ്ങളുടെ മനസ്സിലുള്ളത് അത് നിങ്ങൾ മനസ്സിലാക്കരുത്. ചൊല്ലിക്കോ. അല്ലാഹുമ്മ സ്വല്ലി സ്വലാതൻ കാമില വസല്ലിം സലാമൻ താമ്മ على سيدنا محمد الذي تنحل به اللقد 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 وتنفرج به الكرب وتقلى به الحوائج وتنال به الرغائب وحسن الخواتيم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك ഈ കൂട്ടത്തിൽ ആരെങ്കിലും തങ്ങന്മാരുണ്ടോ? സയ്യിദ്മാരുണ്ടോ ഈ കൂട്ടത്തിൽ ആരെങ്കിലും തങ്ങന്മാരുണ്ടോ? ഇല്ലേ. സയ്യിദ്മാർ ആരെങ്കിലും കേസേന്റെ തങ്ങൾ ഒരു തങ്ങളാ, ആ തങ്ങളെടുത്ത് കൊണ്ടുകൊടുത്തേ ഒക്കെ എടുത്തു. മറ്റേ തേനയുടെ ചെറിയ തേനെ നിങ്ങൾ, നിങ്ങൾക്ക് ജോയിന്റ് സെക്രട്ടറിമാരൊന്നും ഇല്ലേ? എല്ലാ സെക്രട്ടറി നിങ്ങളാ. ഏടോലെ ഏടെ ഈ ജോയിന്റ് സെക്രട്ടറി എന്നൊക്കെ പറഞ്ഞാൽ അതിനുള്ള നാളെ ഏടോലെ ഒന്ന് വന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കി. ആ മോൻ ജോയിന്റ് സെക്രട്ടറിയാ വേഞ്ചൽ. ആ തങ്ങളെടുത്ത് കൊണ്ടുകൊടുത്തേ ആ തങ്ങളൊന്നേലും കൂതട്ടെ. ആ തങ്ങളൊരു വല്ലാത്ത തങ്ങളാ. മനസ്സിലായേ? ഇവർ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും ഉസ്താദ്മാരെ വയലൊക്കെ തിരക്കാൻ പണി അവർക്ക്. അതൊരു വലിയ സേവന. എന്നാ ഇൻഷാല്ലാ അത് വേണ്ട ആളുകളെ അത് തങ്ങൾ മന്ത്രിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് ഏറ്റെടുക്കുന്ന ആളുകൾ സുബൈ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം 41 ഫാത്തിഹയും കൂടി എൽക്ക് മന്ത്രിച്ചു കൊടുക്കണം. എന്നിട്ട് നിങ്ങളെ എന്ത് രോഗത്തിനാണ് രോഗത്തിന് ഉപയോഗിച്ചു കൊടുക്കും. മക്കളില്ലാത്തവരാണെങ്കിൽ അതിന് ഉപയോഗിച്ചോളൂ. അല്ലാഹു ഇതിൻ്റെ പേരിൽ ചെയ്യുന്ന സ്വദഖ നിങ്ങളുടെ ഉദ്ദേശം നിറവേറാൻ കാരണമാക്കി തരട്ടെ. മക്കൾ അക്ഷരം തിരിയാത്തവരാണെങ്കിൽ ഉമ്മമാർ ചെയ്യേണ്ടത് 41 ഫാത്തിഹയിലേക്ക് മന്ത്രിച്ചൂത. ഉമ്മമാർ കുട്ടികളെ ഉമ്മ പിന്നുള്ള ഓരോ ദിവസവും 11 ഫാത്തിഹയിലേക്ക് മന്ത്രിച്ചൂത. എന്നിട്ട് കുട്ടിയേക്ക് നിങ്ങൾ അതിരാവിലെ കൊടുത്തോളൂ. അല്ലാഹു അക്ഷരം വ്യക്തമാകുന്ന രീതിയിൽ സംസാരിക്കുന്ന നാവ് അല്ലാഹു കുഞ്ഞുമക്കൾക്ക് പ്രദാനം ചെയ്യട്ടെ. ഗർഭിണികളാണെങ്കിൽ യാസീൻ നിങ്ങൾ മഗ്രിബിന് ശേഷം യാസീൻ ഓതിയിട്ടേ മുബീൻ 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 നെത്തുമ്പയിലേക്ക് ഊതിയിട്ട് ഉപയോഗിച്ചോളൂ. അല്ലാഹു സുഖപ്രസവം പ്രദാനം ചെയ്യട്ടെ. ഹമുറാഹിമീനായ അല്ലാഹുവേ എന്ത് രോഗത്തിന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നതെങ്കിലും അതിനുള്ള ശിഫാ നീ അതിൽ പ്രദാനം ചെയ്യണേ. അല്ലാ ആർക്കാ വേണ്ടി ഒരു 786 റുപ്യ കൊടുക്കാൻ തയ്യാറുള്ള ഒരു 10-20 ആളുകൾക്ക് വേഗം വന്ന് വാങ്ങി പോവാം. ആരാ ആ വലിയ ബോട്ടിലിന് 786 കേട്ടോ മുസബക, ചെറിയ ബോട്ടിലിന് 500 കേട്ടോ. ഞാൻ അതിലും കുറക്കണോ? അതിലും കുറക്കണമെന്ന് മൂപ്പര് പറയില്ല, കൂട്ടണം എന്നാ പറയും. നിങ്ങൾ പറയും അതിലും കുറക്കണം. അതിലും കുറക്കണം. ഈ നാട്ടിൻ്റെ സ്ഥിതി എനിക്ക് അറിയാത്തോണ്ടാ. കാസർഗോഡൊക്കെ പോയാൽ ഒരു തേൻ്റെ ബോട്ടിൽ തന്നെ 100,000 ഒക്കെ പറയും. കാരണം എന്താ, വടാ വടാ ചൗക്കന്മാര്. അപ്പം സാധനത്തിൻ്റെ വില അല്ലേ, അതൊരു സ്വതക്ക തരാ ബർക്കത്തിനൊരു സാധനം തരാന്ന് അർത്ഥം. ആർക്കാ ഒരു 786 റുപ്യക്ക് എത്ര ബോട്ടിലുള്ളത്? 10 വലുത്, 10 വലുതും 10 ചെറുതും. ഒരു 786 റുപ്യ കൊടുക്കാൻ തയ്യാറുള്ള 10 പേരൊന്ന് വേമെന്നാണ് വേഗം വരും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു തേനിൽ ശിഫയുണ്ട് എന്ന് പടച്ചെറുപ്പ് പറഞ്ഞിട്ടുണ്ട്. ഫീഹി ശിഫാഉൽ ലിന്നാസ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നമ്മൾ മദ്രസ ഉസ്താര സദർ ഉസ്താര നിങ്ങളാ ഉസ്താ കൊടുത്താണ് ആ തേന്. ബിസ്മില്ലാഹിർ. നിങ്ങൾ കുട്ടികളെ പഠിപ്പിക്കുന്ന ആളല്ലേ, നിങ്ങൾക്ക് അള്ളാഹു എൻ്റെ അനുഗ്രഹം പ്രത്യേകം ഉണ്ട്. ആ ഉസ്താദിൻ്റെ കൈകൊണ്ട് വാങ്ങി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നിങ്ങൾ ഫാത്തിഹ 41 പറഞ്ഞോ, പിന്നെ യൂസുഫ് ജല്ലേ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ബിസ്മില്ലാഹിർ ശിഹാബുക്ക് അള്ളാഹു ഖൈർ നൽകട്ടെ. വേ വന്നോളി 10 വലുത് 10 786 റുപ്യ കൊടുക്കി.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ദേമ്മളെ ചങ്ങായി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഞാരാ നീ എത്ര നല്ല വലുത്. രണ്ട് വലിയ ബോട്ടിലൂടെ ഉണ്ട് അല്ലേ? അല്ല എടെ ഒരു നാലിനൂടെയല്ല ആറെണ്ണം. വേഗം ഉണ്ട്. എത്ര വലിയ ബോട്ടിലുണ്ട്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഞാരാ വേഗം വന്നു വേഗം. നീ എത്രണ്ണം കഴിഞ്ഞോ? വലുത് കഴിഞ്ഞോ? തങ്ങളെ വലുത് കഴിഞ്ഞു. ഒന്നുകൂടി അഞ്ചെണ്ണം കൂടി, നാലെണ്ണം കൂടി ഉണ്ടാവും. ഈ കാക്കി കൂടി ഏറ്റെടുത്താ പിന്നെ നാലെണ്ണം ഉണ്ടാവും. ബിസ്മില്ലാ. നിങ്ങൾക്ക് പണി ഉണ്ടാവും അല്ലേ? അള്ളാഹു ആരോഗ്യത്തിന് തകരാറൊന്നും ഇല്ലല്ലോ. ഉണ്ടാവും ആരോ. അള്ളാഹു ദീർഘായുസ് തരട്ടെ. നല്ല നിയ്യത്തിൽ കുടിച്ചോണ്ടിട്ടോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നിങ്ങൾ ഏറ്റെടുത്ത് ബിസ്മില്ലാ. ഒന്ന് ഈ കാക്കാക്ക് കൂടി ബിസ്മില്ലാ. സുഖമില്ലാത്തൊരാൾക്ക് വേണ്ടി റബ്ബേ നീ ശിഫാ നൽകണേ റബ്ബേ. എന്ത് രോഗമാണെങ്കിലും അല്ലാഹുവേ നീ സുഖപ്പെടുത്തണേ അല്ലാ. നിന്നിൽ വിശ്വസിച്ച റബ്ബേ ഏറ്റെടുക്കുന്നത് നീ നിരാശപ്പെടുത്തരുത് റബ്ബേ. ഡയാലിസിസ് ചെയ്യുന്ന പിതാവിനെ പടച്ചോൻ സുഖപ്പെടുത്തി കൊടുക്കട്ടെ. അല്ലാഹുവേ ക്ഷീണം നീ മാറ്റി കൊടുക്കണേ അല്ലാ. ആരോഗ്യം നിലനിർത്തണേ റബ്ബേ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. രണ്ട് വലിയ ബോട്ടിലും കൂടി ഉണ്ടാരാ. വേഗം ഒന്ന് എന്നെ ഒഴിവാക്കി തരും, കേസിലാക്കി തരും. ബിസ്മില്ല. കുഞ്ഞുമോനെ വേണ്ട. നല്ല ചെറുപ്പക്കാരൊക്കെ ഉഷാറായി വരുണ്ടല്ലോ. ഇതങ്ങക്ക് പണി ഒന്നുമില്ലേ? സൗദിയിലാ? സൗദിയിലെ മഹായി പറയുമ്പം തന്നെ ഒരു മഹാ മഹാന്ന് തോന്നുന്നുണ്ട് അല്ലേ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. നല്ല മോന. ചെറുപ്പക്കാരൊക്കെ ഉഷാറാണല്ലോ അല്ലേ. ചില നാട്ടിൽ ചെറുപ്പക്കാരൊക്കെ ഏതെങ്കിലും വൈക്ക് പോയാ നടക്കുന്നു. അവരൊക്കെ ഇവിടെ ഉണ്ടല്ലോ. അല്ലാഹു ഖൈറാക്കി തരട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇനി ചെറിയ ബോട്ടിലാ. അത് നിങ്ങൾക്ക് 500 വേണേ ഏറ്റെടുക്കാം, 313 വേണേ ഏറ്റെടുക്കാം. പക്ഷെ അതെ, അതൊന്നും എൻ്റെ അടുത്ത് കൊടുക്കാനില്ല. അതുണ്ടോ ഇല്ലയോ നിങ്ങൾക്ക് അറിയില്ലല്ലോ. നിങ്ങൾക്ക് അറിയണം. അപ്പം ഞാൻ ചെറുതും തരും തരും. അങ്ങനെ ഏറ്റെടുക്കാം. വേഗം വരി 10 ആള്. അമ്മമാരാരെങ്കിലും ഉണ്ടേ വേഗം കുട്ടികളെ പറഞ്ഞു വെച്ചോളൂ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെയുള്ളവർക്കൊക്കെ ഏറ്റെടുക്കാം. നിങ്ങൾ കൊടുക്കണ പൈസ 313 കൊടുക്കാം, 500 കൊടുക്കാം, 100 കൊടുക്കാം, 200 കൊടുക്കാം. നിങ്ങൾ കൊടുക്കണ പൈസ റബ്ബിനാണല്ലോ കൊടുക്കണത്. അതുകൊണ്ട് അത് നിങ്ങളെ സാമ്പത്തിക സൗകര്യത്തിനനുസരിച്ച് പഠിക്കണ്ട. 313 റുപ്യ അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. ജോലി ഉണ്ടോ? തുണിക്കടയില. അല്ലാഹു ഖൈറാക്കി തരട്ടെ കേട്ടോ. ഈ തുണി കച്ചവടം തന്നെ ഇബ്രാഹിം നബി ചെയ്ത കച്ചവടാ. മനസ്സിലായി? അൽഹംദുലില്ലാ. നിങ്ങൾക്ക് പണിയുണ്ടോ? നാട്ടിലെ പണി? സൗദിയിലെ? സൗദിയിലുള്ള ഗുണം നിങ്ങളെ അടുത്ത് കാണുന്നില്ലല്ലോ. തടിമ്പലൊന്നും നാട്ടിൽ വന്നിട്ട് കുറേ സായ അതാണ് ആ ചോയം പുളിയൊക്കെ പോയത്. അപ്പം അതേപോലെ പോക്കലിൽ ചോയം പുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പം കടത്തിലാണ് കൂടണേ അല്ലേ. അല്ലാഹു ഖൈറാക്കി തരട്ടെ. നാട്ടിലേക്ക് വന്നാലേ ആ 2 മാസം കൊണ്ടുള്ളതൊക്കെ തീർന്നു. പിന്നെ 4 മാസം കടം വാങ്ങിയിട്ട് പിന്നെ പോകലാം. അല്ലാഹു ഖൈറാക്കി തരട്ടെ. ഞാരാ ഞാരാ രണ്ടെണ്ണന്മാർക്ക ബിസ്മില്ല. 2, 4, 6. ഇനി 6 ഉണ്ട്. വേ വന്നോളി. അപ്പോൾ തീരുവേ. ഒരു ഉസ്താദിനെ കൊടുക്കുക. ആ ഉസ്താദ് എന്താണ് തിരിച്ച വാങ്ങിയാൽ കേട്ടോ. ബിസ്മില്ല. അള്ളാഹു ഖൈറാക്കട്ടെ. ബിസ്മില്ല. അള്ളാഹു ഖൈറാക്കട്ടെ. ഇനി അതാ ഓർക്ക് കൊടുക്കുക. അൽഹംദുലില്ലാ. അള്ളാഹു ഖൈറാക്കി തരട്ടെ. 400 റുപ്യ അല്ലേ. അൽഹംദുലില്ലാ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഒരു നേരത്തെ ആടെ ഇരുന്നിട്ട് നല്ല ചിരിച്ച മുഖം അല്ലേ. കുറേ നേരം ഒരാടി നിങ്ങളെ ചിരിക്കണം. അള്ളാഹു മരിക്കണ സമയത്ത് ചിരിച്ചു മരിക്കാൻ നമുക്ക് അവർക്കൊക്കെ അള്ളാഹു തൗഫീക് ചെയ്യട്ടെ. 3 ഉള്ളൂ, 4 ഉള്ളൂ അല്ലേ. ഓപ്പറേറ്റർമാർ വാങ്ങിയാലും കൊടുക്കൂല. നിങ്ങൾ സുഖ ഓൾക്ക് കൊടുക്കൂല. ഒരു നമ്മളെ കുട്ടികള നമ്മളെ കുട്ടികള നിങ്ങൾ ഓലിക്ക് വാടകല്ലേ ഇത്. അങ്ങനെ ചോദിച്ചു മോന് വേണോ? നിങ്ങൾക്ക് വേണോ? അമ്മക്ക് കൊടുക്കാൻ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആരാ? ഒരു 3 മോന് ഉമ്മക്ക് വേണോ? ഞാൻ കൊടുക്കും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആ ഇനി വേണമോ? ഒരാൾ. ഇനി 2 കൂടെ ഉണ്ടോ? ആർക്കാ വേണ്ടി? 6 വേണമെന്നോ? ആ ഇല്ല, ഞാൻ അടുത്ത വയലിൽ കേട്ടോ. അല്ലാ മോനോ മോൻ കുഞ്ഞുമോൻ അമ്മമാർക്കല്ലേ, വലിയമ്മമാർക്ക് അല്ലേ. അതിലൊന്നും കിടന്നാണ്
ഈ കുഞ്ഞുമോനെ പാവ ആ ഉമ്മാർ എന്നോട് പൊറുക്കണം, ഞാൻ അങ്ങ് കൊടുത്തേച്ച മൂന്നിലൊന്ന് തിരിച്ചു വാങ്ങിയിട്ടുണ്ട്. ഈ കുഞ്ഞുമോനെ ഒട്ടും പൊട്ടും തിരിയില്ലല്ലോ. ഓന് ഇവിടെ വന്നിട്ട് ഞാൻ ഓനെങ്ങനെ ഇവിടെ ഇല്ല എന്ന് പറഞ്ഞ് പറഞ്ഞേക്കാം. അതുകൊണ്ട് ഓൻ ആ തേന കൊടുത്തിട്ടുണ്ട് കേട്ടോ. കിട്ടാത്തൊരു ടെൻഷൻ ആണ്ട, നിങ്ങൾക്ക് ചെയ്ത കൂലി അള്ളാഹു തരും. അള്ളാഹു തരട്ടെ. അത് നിങ്ങൾക്ക് പൊരുത്തല്ലേ ഞാൻ കൊടുത്തതിന്, അല്ലേ അല്ലേ. നമ്മൾ ഓനെ എൻ്റെ നമ്മൾ മറുപടി പറയാനില്ലല്ലോ. പാവം മോനല്ലേ, അള്ളാഹു ഖൈർ ആക്കി കൊടുക്കട്ടെ. ഓൻ നിൽക്കണമൊക്കെയാണ്, എന്തൊരു ധൈര്യം. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. എന്നാൽ നമ്മളൊന്ന് ദ്വാരക്കാം. നിങ്ങൾക്ക് ധൈര്യത്തിൽ എൻ്റെ അടുത്തേക്ക് വരാം, കാരണം ഞാൻ പിരിവുണ്ടാവില്ല. വേഗം വരും, വേഗം വരും. നമ്മളൊന്ന് കൂടി ഇന്ന് ദ്വാരക്കാം. വേഗം വരും, വേഗം വരും. നിങ്ങൾ ചെയ്യേണ്ട നേരം ഈ മദ്രസ പൊളിച്ച് നിർമ്മിക്കുന്നുണ്ട് എന്ന് തോന്നുന്നു അല്ലേ. നിങ്ങളെന്താ ഈ എഴുതി വെച്ചോക്കെ? ആ ലൈബ്രറി പുസ്തകങ്ങൾ. ഞാൻ കരുതി പഴയ കാലത്തൊക്കെ മരിച്ചു പോയ കമ്മറ്റിക്കാരൊക്കെ പേരുണ്ട്. നിങ്ങൾക്ക് മനസ്സിലായില്ല എഴുതി വെച്ചാൽ എന്താന്നല്ലേ. പല മദ്രസയിലും ചെല്ലുമ്പോൾ കാണുമല്ലോ. ഈ മദ്രസ കാണുമ്പോൾ അത്ര കാലം പഴക്കമുള്ളതായിട്ടും തോന്നാം. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം നിങ്ങളെ? ഇന്നത്തെ കാലം എന്നൊക്കെ പറഞ്ഞാൽ എന്താ അറിയും, പുതിയ സെറ്റപ്പിലേക്കല്ലാതെ കുട്ടികൾ പോകാൻ പോലും കൂട്ടാൻ പോല, കുട്ടികൾ പോലും പോകാൻ കൂട്ടാൻ പോലും. നമ്മളൊക്കെ നാട്ടിലെ കുട്ടികൾ വരെ പറഞ്ഞു ഞാൻ ആ സ്കൂൾക്കാണ് പോകുന്നത്. എന്താ ആടെ അടി മാർബിളാ, ഞാൻ മറ്റേ സ്കൂൾക്കാണ് പോകുന്നത്, ആടെ ഏസിയാ. നമ്മളെ കുട്ടികൾ ഈ മാറാവിലൊക്കെ പിടിച്ച മദ്രസക്ക് പഠിക്കാൻ വരെ അള്ളാഹിൻ്റെ ഖുർആനല്ലേ പഠിക്കണേ. നിങ്ങൾ അർജൻറ്റായി ചെയ്യണം. നിങ്ങൾ എല്ലാവരും കൂടി ചേർന്നിട്ട് ഈ മദ്രസ പുതുക്കി പണിയണം കേട്ടോ. കേട്ടോ ഏണ്ടാതെ കേട്ടോ. അള്ളാഹു തൗഫീക് ചെയ്യട്ടെ. അല്ലാഹുവേ ബർക്കത്ത് ചെയ്യണേ റബ്ബേ. നമ്മൾ ഒരു സഹോദരൻ അതിനാവശ്യമായ മുഴുവൻ കല്ലും കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അത് ഏറ്റവും നല്ല സദഖയായി ഖബൂൽ ചെയ്യട്ടെ. ഒരാൾ സിമെന്റിന്റെ ഒരു ഉദ്ഘാടനം ചെയ്യും, ഒരു ചാക്കാലും പത്ത് ചാക്കാലും മരുന്നേക്കാലും ആരാ സിമെന്റിന്റെ ഒരു ഉദ്ഘാടനം ചെയ്യും? രണ്ടേ ആക്കല്ലേ, മോൻ കൊടുക്കൂലേ. സിമെന്റിന്റെ ഉദ്ഘാടനം ചെയ്യും. കമ്പി ആരാ ഉദ്ഘാടനം ചെയ്യാ? ഒരു കിൻഡൽ കമ്പി എല്ലാം ഒന്ന് ഉദ്ഘാടനം ചെയ്ത് വെക്കാൻ. അഞ്ച് കിൻഡലാ, അഞ്ച് ചാക്ക് സിമെന്റ്, അഞ്ച് ചാക്ക് സിമെന്റ്. ഒരു അള്ളാഹു ഖബൂൽ ചെയ്യട്ടെ. ഒരു കിൻഡൽ കമ്പി ആരാ ഉദ്ഘാടനം ചെയ്യാ? എല്ലാം ഒന്ന് ഉദ്ഘാടനം ചെയ്ത് വെക്കാൻ. ആ കുഞ്ഞുമാരതാ നല്ല ചെറുപ്പക്കാരാണല്ലോ നിങ്ങളെ ഈ വിഷയത്തിലൊക്കെ മുമ്പന്തിയുള്ളത് കുട്ടികൾ. ഒരു കിൻഡൽ കമ്പി ആ കുഞ്ഞുമോൻ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. സിമെന്റായി കമ്പി, സിമെന്റ് പൂർത്തിയായിന്നല്ല ഉദ്ഘാടനം കഴിഞ്ഞു. സിമെന്റ് ഉദ്ഘാടനം ചെയ്തു, കമ്പി ഉദ്ഘാടനം ചെയ്തു. ഇനി എന്താ എം സാൻഡ് ആരാ ഒരു ലോഡ് എം സാൻഡ് ഉദ്ഘാടനം ചെയ്യാ? എം സാൻഡിന്റെ ഉദ്ഘാടനമാണ്. ഒരു ലോഡ് 6000 രൂപ. അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇനി എന്താ ഒരു ലോഡ് മെറ്റൽ ആരാ പറയാ? അൽഹംദുലില്ലാഹ്, ഒക്കെ നല്ല ചെറുപ്പക്കാർ. അല്ലാഹു ആരോഗ്യം ദീർഘായുസ്സും കൊടുക്കട്ടെ. ഇനി ആരാ നിങ്ങളെന്താ മെറ്റലാ? ഒരു ലോഡ് മെറ്റലാ കാക്കാന്റെ വക പറഞ്ഞിട്ടുണ്ട്. അല്ലാഹു ഖബൂൽ ചെയ്യട്ടെ. എല്ലാത്തിന്റെ ഉദ്ഘാടനം ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടേ മാഷേ, നിങ്ങൾ ചെയ്യേണ്ടേ. രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഈ വയതിന്റെ ക്ഷീണട് കഴിഞ്ഞോട്ടെ, മനസ്സിലായില്ലേ. ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് നിങ്ങൾ ഇങ്ങനെ പറ്റാവുന്ന ആളുകളെ വീട്ടിലൊക്കെ പോയി നോക്കുക. എന്നിട്ട് കമ്പി സിമെന്റ് അതിന് നിങ്ങളൊരാൾ വേദന കൊണ്ടുവരും ചെയ്യണ്ട. അതിന് കൊടുന്ന മൈക്കിന് അമ്പീന് അതിൽ കൊടുക്കണം. പിന്നെ വരുന്ന ചങ്ങായിക്ക് എന്തെങ്കിലും ഇൻക്ക് വേണ്ടോ? വേണ്ടിട്ടല്ലേ ഈ പറഞ്ഞേ. എന്നെ വിളിച്ചാലെന്നല്ല പറഞ്ഞ, ആരെങ്കിലും വിളിച്ചാൽ അവൾക്ക് എന്തെങ്കിലും ഒക്കെ കൊടുക്കണ്ടേ? പാവങ്ങളല്ലേ. ഇൻക്കും കൂടെ ഒന്നും തരണ്ടേ? എന്നെ ഉദ്ദേശമല്ലേ ഞാൻ പറഞ്ഞത്. നിങ്ങൾ തന്നെ എല്ലാവരും കൂടി ഒത്തു വിളിച്ചിട്ടാണ് മദ്രസ ഉണ്ടാക്കിയത്. ഉദ്ഘാടനത്തിന് പാണക്കാട് ചെയ്ത ഐതലിശേതങ്ങളും വിളിക്കാം. തങ്ങളോട് അറിയാം ഞങ്ങൾ ഒരു വയതും വെക്കാതെ ഈ മദ്രസ ഉണ്ടാക്കിയത്. അപ്പൊ മാതൃകയോ ഞങ്ങളെ സ്തുതിക്കുന്നു അല്ലാ, ഞങ്ങളുടെ സ്തുതികൾ നീ സ്വീകരിക്കണേ റബ്ബേ. ഞങ്ങൾ ചൊല്ലി ഇസ്തിഗ്ഫാറുകൾ നീ ഖബൂൽ ചെയ്യണേ അല്ലാ. സ്വലാത്തുകൾ സ്വീകരിക്കണേ റബ്ബേ. ഇത്രയും നേരം പറഞ്ഞ വഅദ് നീ ഖബൂൽ ചെയ്യണേ അല്ലാ. അല്ലാഹുവേ ഇവിടെ ഉള്ള സാധനങ്ങളുടെ വില നോക്കിയല്ല റബ്ബേ, നിനക്ക് വേണ്ടി അല്ലാഹുവേ ധർമ്മങ്ങൾ ചെയ്ത് ബർക്കത്തിനായ ആ സാധനങ്ങൾ ഈ സദസ്സിൽ നിന്ന് ഏറ്റെടുത്തവർ റബ്ബേ നീ അതും ഖബൂൽ ചെയ്യണേ അല്ലാ. അല്ലാഹുവേ അതിലൊക്കെ നീ ഷിഫാ നൽകണേ അല്ലാ. തേനിൽ ഷിഫാ നൽകണേ അല്ലാ. റുമ്മാനിൽ ഷിഫാ നൽകണേ റബ്ബേ. ആരെന്തോ ഉദ്ദേശത്തോടെയാണ് അത് കഴിക്കുന്നതെങ്കിലും അതിനുള്ള ശമനമാക്കണേ റബ്ബേ. മാറാ രോഗങ്ങളിൽ ഒന്ന് കാവലായി അത് നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. എന്ന മഹാരോഗത്തിൽ നിന്ന് കാവലാക്കണേ റബ്ബേ. അപകടപ്പെടുത്തുന്ന രോഗങ്ങളിൽ നിന്ന് കാവലാക്കണേ അല്ലാ. ശരീരം കീറിമുറിക്കപ്പെടുന്ന രോഗങ്ങളിൽ നിന്ന് കാവലാക്കണേ റബ്ബേ.
അല്ലാഹുവെ രോഗികളാണ് ഏറ്റെടുത്തതെങ്കിൽ ഓപ്പറേഷൻ ഇല്ലാത്തവർക്ക് നീ രോഗശമനം നൽകണേ അല്ലാഹ് റഹീമീനായ മലിക്കുൽ ജബ്ബാറായ അല്ലാഹുവെ ഞങ്ങൾ അറിഞ്ഞു ചെയ്തതും അറിയാതെ ചെയ്തതും നീ പൊറുക്കണേ അല്ലാഹ് പരിശുദ്ധമായ റമദാന കടന്നു വരാനിരിക്കുകയാണല്ലോ അല്ലാഹ് റബ്ബേ റമദാനെ നല്ല രീതിയിൽ സ്വാഗതം ചെയ്യാനുള്ള തൗഫീഖ് നൽകണേ റബ്ബേ അല്ലാഹുവേ റമദാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാഹ് അല്ലാഹുവേ പരിശുദ്ധമായ റമദാനിൽ നോമ്പ് നോൽക്കാനുള്ള ആരോഗ്യം ഞങ്ങൾക്ക് തരണേ റബ്ബേ ഞങ്ങളുടെ ഭാര്യ മക്കളോടൊപ്പം മാതാപിതാക്കളോടൊപ്പം നല്ല രീതിയിൽ ഈ റമദാൻ കഴിച്ചു കൂട്ടാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ് അല്ലാഹ് അർഹമുർ റഹീമീനായ അല്ലാഹ് ഞാൻ ഹോസ്പിറ്റൽ ഈ കുട്ടികളെ ഞങ്ങൾ ഇവിടെ നിർത്തൂല. അവർ വന്നാൽ രാവിലെ പഠനം കഴിഞ്ഞ് വൈകുന്നേരം വരെ ഉമ്മാൻ്റെ അടുത്ത് തന്നെ ആക്കി കൊടുക്കും. എല്ലാ ദിവസവും ബിരിയാണി വരെ നമുക്ക് കൊടുക്കാൻ പറ്റും, പക്ഷെ ഉമ്മാൻ്റെ സ്നേഹം കൊടുക്കാൻ പറ്റൂല. അങ്ങനെ 61 ആൺകുട്ടികളാണെങ്കിൽ എത്ര വരെ പഠിക്കുന്നു അത്ര വരെ പഠിപ്പിക്കും, പെൺകുട്ടികളാണെങ്കിൽ എത്ര വരെ പഠിക്കുന്നു പഠിപ്പിച്ച് 21 ഭവം കൊടുത്ത് അവരെ കല്യാണം ചെയ്താണ്. ഭക്ഷണം, വസ്ത്രം, പഠനം എല്ലാം, ചികിത്സ, യാത്രകൾ മുഴുവൻ ഒരു വാപ്പ ഏറ്റെടുക്കുന്ന പോലെ സ്ഥാപനം ഏറ്റെടുക്കും. പരിശുദ്ധ സ്കൂൾ വിദ്യാഭ്യാസത്തോടൊപ്പം ഖുർആൻ പഠിക്കാനുള്ള സംരംഭമുണ്ട്. എസ് എൽ സി കഴിഞ്ഞ പെൺകുട്ടികൾക്ക് 3 വർഷം 5 വർഷത്തെ ഒരു പ്രത്യേകമായ ശരീഅത്ത് സംവിധാനത്തോടും മത സിലബസോടുകൂടെയുള്ള +1 +2 ഹ്യൂമാനിറ്റീസ് ഡിഗ്രി പഠിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. മൊത്തം സ്കൂൾ, നേഴ്സറി, അൽബിറിന്റെ സമസ്തയുടെ അൽബിറിന്റെ ഒക്കെ കൂടി ചേർത്ത് ഒരു 900-ത്തോളം കുട്ടികൾ പഠിക്കുന്ന ഒരു സ്ഥാപനത്തിൽ ആ കുട്ടികളുടെ പഠന ആവശ്യങ്ങൾക്കായി 70 ക്ലാസ് റൂമുകളുടെ ഒരു പണി പൂർത്തിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഉദ്ഘാടനം ഈ വരുന്ന 13-ാം തീയതി പാണക്കാട് സയ്യിദ് ഹൈദർലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുക. അപ്പോൾ അയാൾക്ക് ഞങ്ങളൊക്കെ ക്ഷണിക്കാം. ആരെ ഒരാൾ ക്ഷണിക്കൽ? നമ്മളെ വീട്ടിൽ കല്യാണം ഉണ്ടാകുമ്പോൾ നമ്മൾ ആരെ ക്ഷണിക്കാം? ദേശമുള്ളവനല്ലേ? ദേശമുള്ളവനിലേക്ക് ക്ഷണിക്കുക. ആരെ ക്ഷണിക്കാം? ഇഷ്ടപ്പെട്ടോലെ. നിങ്ങളെ നാടൊരു കൊച്ചു ഗ്രാമമാണെങ്കിലും ഭയങ്കരമായി നിങ്ങളോട് ഇഷ്ടപ്പെട്ടു പോയി. അതുകൊണ്ട് ഞങ്ങളെ ക്ഷണിക്കാണ്, ഞങ്ങളെല്ലാവരും വരണം. കൊണ്ടോട്ടിയില്ലെന്ന് വായക്കാട് വന്ന് ആക്കോട് വന്നാൽ ആ സ്ഥാപനം നിങ്ങൾക്ക് കാണാം. മനസ്സിലായില്ലേ? നിങ്ങൾ ചിലപ്പോൾ കയറി ഞങ്ങൾ വിളിക്കണം, നിങ്ങൾ എന്തേ തരാൻ, ഞങ്ങളൊന്നും തരണ്ട. നിങ്ങൾ അവിടെ വന്ന് ആ സന്തോഷത്തിൽ പങ്കെടുത്ത് തിരിച്ചു പോരണം. 12-ാം തീയതി രാത്രി, ഈ വരുന്ന 12-ാം തീയതി, ഈ വെള്ളിയല്ലാത്ത പിറ്റത്തെ വെള്ളിയാഴ്ച രാത്രി ആദരണീയരായ സിംസാറുൽ ഹഖ് ഹുദവി ഉസ്താദ് അവർക്ക് പ്രഭാഷണം നടത്തുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും ഞാൻ ക്ഷണിക്കുകയാണ്. ഇൻഷാല്ലാ നിങ്ങൾ വരൂലേ? അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നിങ്ങൾ വന്നാൽ പോരാ, നിങ്ങൾ വന്നാൽ പോരണം. നമ്മളാ പിന്നെ ചേലക്കൂട്ടുകാരാന്ന് പറഞ്ഞാൽ ഇൻഷാല്ലാ നിങ്ങളെനിക്ക് മനസ്സിലാവും. മനസ്സിലായില്ലേ? അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എപ്പോഴെങ്കിലും ഒക്കെ കാണാം. ഇനി കണ്ട ബസ്സിലൊക്കെ കണ്ടാലും നിങ്ങൾ മുണ്ടാതെ പോരുത്. അസ്സലാമു അലൈക്കും ചേലക്കൂട്ടുകാരെന്ന് പറയണം. മനസ്സിലായില്ലേ? ഈ ബന്ധം തന്നെ നിങ്ങളുടെ അടുത്ത് നിന്ന് എന്തെങ്കിലും കിട്ടാൻ വന്നൊന്നുമില്ല. ഞാൻ നിങ്ങളുടെ അടുത്ത് ഇന്ന് എനിക്ക് കിട്ടേണ്ട ഒരു സാധനമുണ്ട്, നിങ്ങൾ ദ്വാരക്കല. അപ്പം എപ്പോഴും നിങ്ങളെ ദ്വായിൽ സാധുവായി ഇന്നങ്ങൾ കൂട്ടണം. അസ്സലാമു അലൈക്കും. നമുക്ക്